Right on. श्री कृष्ण गोविंद हरे मुरारे श्रीनाद नारायण वासुदेव श्री कृष्ण गोविंद हरे मुरारे श्रीनाद नारायण वासुदेव श्री कृष्ण गोविंद हरे मुरारे श्रीनाद नारायण वासुदेव श्रीकृष्ण गोविंद हरे मुरारे श्रीनाद नारायण वासुदेव श्रीकृष्ण गोविंद हरे मुरारे श्रीनाद नारायण वासुदेव श्रीकृष्ण गोविंद हरे मुरारे श्रीनाद नारायण वासुदेव श्री कृष्ण गोविंद हरे मुरारे श्रीनाद नारायण वासुदेव श्री कृष्ण गोविंद हरे मुरारे श्रीनाद नारायण वासुदेव सर्वत्र गोविंद नाम संकीर्तनम गोविंद गोविंद नारायण ओम अगजानन पद्मार्कम गजानन महर्निशम् अनेकदं तं भक्तानां एकदन्तमुपास्महे ओम श्री महागणपतये नमः गुरवे ज्ञानभवतु मे सदा ओम श्री महासरस्वत्यै नमः उमा कोमलहस्ताब्ज संभावितललाडकम् हिरण्यकुण्डलं वन्दे कुमारं पुष्करस्रजं ओम वेट्रिवेल मुर्गनक्कु हरो हर भूतनाद सदानंद सर्वभूत दयापरा रक्ष रक्ष महाबाहो शास्त्रे तुभ्यं नमो नमः स्वामी शरणमय्यप्पा कोमलं कूजयन् वेणुं श्यामलोयं कुमारगः वेदवेद्यं परं ब्रह्म वासतां पुरतो मम सायंकाले वनान्ते
कुसुमिद समये सैकते चंद्रिकायां त्रैलोक्यागर्षणांगं सुरवरगणिका मोहनापंगमूर्तिं सेव्यं श्रृंगारभावैः नवरसभरितैः गोपकन्या सहस्रैः वंदेहं रासकेळीरतमतिसुभगं वश्य गोपालकृष्णं आनीलश्लक्ष्णकेशं ज्वलितमकरसल्कुण्डलं मंदहासस्यन्दार्द्रं कौस्तुभश्रीपरिगतवनमालोरुहाराभिरामं श्रीवल्सांगं सुबाहुं मृदुलसदुदरं कंजनच्छायचेलं चारुस्निग्धोरुमम्भोरुहललितपदं भावयेहं भवन्दम् श्रीकृष्ण गोविंद हरे मुरारे श्रीनाथ नारायण वासुदेव श्रीकृष्ण गोविंद हरे मुरारे श्रीनाथ नारायण वासुदेव श्रीकृष्ण गोविंद हरे मुरारे श्रीनाथ नारायण वासुदेव सर्वत्र गोविंद नाम संकीर्तनम गोविंद गोविंद मोक्षाब्दिसारमय भागवदाख्य दद्नो नारायणीय नवनीत महो गृहीत्वा मायामय योग परितप्त जनाय योगाद नारायणावनि सुराय नमोस्तु तस्मै गंगा गीता च गायत्री बिज तुलसिका गोपिका चंदनम तत साळग्रामाभिपूजा परपुरुष तदैकादशी नाम वर्णाः एतान्यष्टाप्ययत्नान्यैकलिसमये तुल्प्रसाद प्रवृद्ध्या क्षिप्रं मुक्ति प्रदानीत्यभिदधुर्षयः तेषु मां सज्जयेदाः पीतांबरं करविराजितशङ्खचक्रकौमोदकी सरसिजं करुणासमुद्रं राधासहायमतिसुन्दर मन्दहासं वातालयेशमनिशं हृदि भावयामि वातालयेशमनिशं हृदि भावयामि व्यासाय विष्णुरूपाय व्यासरूपाय विष्णवे नमो वै ब्रह्मनिदये वासिष्ठाय नमो नमः यं प्रव्रजन्दमनुपेदमपेदकृत्यं द्वैपायनो विरहकातर आजुहाव पुत्रेदि तन्मयतयातरवोऽभिनेदुः तं सर्वभूतहृदयं मुनिमानदोऽस्मि नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेद् सच्चिदानन्दरूपाय विश्वोत्पत्यादिहेतवे तापत्रयविनाशाय श्रीकृष्णाय वयं नुमः कृष्णाय वासुदेवाय हरये परमात्मने प्रणदक्लेशनाशाय गोविंदाय नमो नमः कृष्णाय वासुदेवाय देवकी नंदनाय च नंदगोपकुमाराय गोविंदाय नमो नमः ओम नमो नारायणाय ओम श्री कृष्ण परमात्मने नमः ओम नमो नारायणाय ओम नमः परमऋषिभ्यो नमः परमऋषिभ्यः
ഹരി ഓം ഹരി ഓം ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സുപ്രഭാതം, ശുഭദിനം, സുസ്വാഗതം. ഇന്ന് നാരായണീയത്തിലെ ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്. നമ്മുടെ ട്രാക്കിൽ നിന്നൊന്ന് അതിക്രമിച്ചുകൊണ്ടുള്ള ഒരു വിഷയമാണെന്ന് നമ്മൾ വിചാരം ചെയ്യുന്നത്. അതിന് കാരണം എന്താ? ഇന്ന് ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച. ഇന്ന് ധനുമാസം ഒന്നാം തീയതിയാണ്. ഒന്നാം തീയതി തന്നെ ബുധനാഴ്ചയും വന്നു. അപ്പോൾ കേരളത്തിൽ പ്രത്യേകിച്ച് ഗുരുവായൂർ ഭക്തന്മാരുടെ ഇടയിൽ ഇന്ന് കുചേല ദിനമാണ്. ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഭക്തന്റെ കൂട്ടുകാരനാണ്, ഭക്തനാണ്, ഒരു ഉത്തമനായ ജ്ഞാനി, മുക്തനാണ് അദ്ദേഹം. കുചേലൻ സ്വയം ജ്ഞാനിയും മുക്തനുമായിരുന്നു. അദ്ദേഹം വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ. ഭഗവാനിൽ സമർപ്പിതമായിട്ടുള്ളൊരു ജീവിതമായിരുന്നു. അങ്ങനെയുള്ളൊരു മഹാത്മാവിന്റെ, ഭഗവാന്റെ പ്രിയപ്പെട്ട, ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്, ജ്ഞാനീതു ആത്മൈവ ഇതി മേ മതം. ജ്ഞാനി ഞാൻ തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന്. അങ്ങനെയുള്ള ഒരു ജ്ഞാനീ ഭക്തൻ, അപ്പൊ ഭഗവാൻ തന്നെയാണ് ജ്ഞാനീ ഭക്തൻ. ആ ഭഗവാൻ തന്നെയായ, ഭഗവാന്റെ പ്രിയ, എന്താ പറയുക, സുഹൃത്തായ, ഭക്തനായ കുചേലന്റെ അനുസ്മരണ ദിനമാണിന്ന് കുചേല ദിനം, ധനുമാസത്തെ ആദ്യ ബുധനാഴ്ച. അപ്പൊ നമ്മളിന്ന് ആ കഥയൊന്ന് സ്മരിക്കുകയാണ്. കുചേല ഉപാഖ്യാനം, കുചേല വൃത്തം, കുചേല വൃത്താന്തം, കുചേല ചരിതം, കുചേല ഗതി, കുചേല സദ്ഗതി എന്നൊക്കെ എങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അതാണെന്ന് നമ്മൾ സ്പെഷ്യലായിട്ടൊന്ന് ചർച്ച ചെയ്യുന്ന ദിവസം. നമ്മുടെ റെഗുലർ ക്ലാസ് പാലാഴി മദനം ഒരു ദശകം കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇനി രണ്ട് ദശകങ്ങൾ കൂടി ഉണ്ട് പാലാഴി മദനം. അത് നമുക്ക് നാളെ തുടരാം. ഇന്ന് നമ്മൾ ഒറ്റ ദിവസം ഒന്ന് വഴിവിട്ട് കുചേല ദിനത്തിലേക്ക് പോവുകയാണ്. ആ താങ്ക് യു വേണുഗോപാൽജി. രണ്ടു കൊല്ലം മുമ്പ്, രണ്ടോ മൂന്നോ കൊല്ലം മുമ്പ് ഞങ്ങള് ഒരു വലിയ ടീമുമായിട്ട് ദ്വാരകയൊക്കെ പോയപ്പോൾ അവിടെ സുദാമ ഗാവ് എന്ന് പറയുന്ന കുചേലന്റെ ഗ്രാമത്തിലൊക്കെ പോയത് ഓർമ്മിപ്പിക്കുകയാണ് അദ്ദേഹം. വേണുഗോപാൽ കൃഷ്ണൻ നായർ, വേണുഗോപാൽ കൈലാസി, അദ്ദേഹം കൈലാസയാത്ര നിരന്തരം സംഘടിപ്പിച്ചുകൊണ്ട് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. എറണാകുളം ബേസ്ഡ് നൂറനാട്ടുകാരനാണ്. ഇപ്പോൾ പുറത്തെവിടെയാണ് ആള്? വിദേശത്തെവിടെയാണ്? സ്റ്റേറ്റ്സിലാണ് തോന്നുന്നു. മകളുടെ കൂടെ എന്തോ ആണ്. അപ്പൊ അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു ആ കുചേല ഗ്രാമത്തിൽ പോയ ദിവസം. ദ്വാരകയിൽ നിന്ന് അതിവിദൂരമല്ല, ഒരു 20 കിലോമീറ്റർ ആണെന്നാ തോന്നണം. ആ സുദാമ ഗാവ് പോർബന്ദറിനൊക്കെ അടുത്താണ്, നമ്മുടെ ഗാന്ധിജിയുടെ പോർബന്ദറിന്റെയൊക്കെ അടുത്താണ്. ദ്വാരകയ്ക്ക് പോകുന്നവര് കാണേണ്ടതായിട്ടുള്ള സ്ഥലമാണ്. വളരെ ലളിതമായിട്ടുള്ള ഒരു സ്ഥലമാണ്, സിമ്പിൾ, വലിയ പോഷായിട്ടുള്ള സ്ഥലമൊന്നുമല്ല. കുചേലനെ പോലെ തന്നെ ഉള്ളതായിട്ടുള്ള ഒരു ഗ്രാമം, വളരെ സാധുക്കളുടെ ഒരു ഗ്രാമം. അവിടെ ആ സ്മാരകങ്ങളൊക്കെ ചെറുതായിട്ട് ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്കിന്ന് ആ കുചേല കഥ അനുസ്മരിക്കാം. ഭഗവാന് പ്രിയപ്പെട്ട ഭഗവാന്റെ ഭക്തന്റെ കഥയാണ്, ജ്ഞാനീ ഭക്തന്റെ കഥയാണ്. കുചേലൻ ആർത്തനോ അർത്ഥാർത്ഥിയോ അല്ല. കുചേലന്റെ ഭാര്യ അർത്ഥാർത്ഥി ആയിരുന്നിരിക്കാം. കുചേലന്
ധനത്തിൽ ഒരാർത്തിയും ഉണ്ടായിരുന്നില്ല, അഥവാ ഒരാഗ്രഹവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ധനം ചോദിക്കാൻ വേണ്ടിയിട്ടല്ല പോയത്, അതുകൊണ്ട് തന്നെ ചോദിച്ചിട്ടുമില്ല, കിട്ടാത്തതിൽ പരിഭവവുമില്ല. ഭഗവാനെ കാണുക എന്നത് മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ യാത്രയുടെ ഒരൊറ്റ ലക്ഷ്യം. അത് കണ്ടിട്ട് നിർവൃതിയിലാണ് അദ്ദേഹം തിരിച്ചു വരുന്നത്. ആ കഥയാണ് ശ്രീമദ് ഭാഗവതം അവതരിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം നാരായണീയകാരൻ എങ്ങനെയാണ് അവതരിപ്പിക്കുന്നതെന്ന്. അതിലൂടെ നമുക്ക് ഭാഗവതവുമായിട്ട് താരതമ്യം ചെയ്തുകൊണ്ട് മനസ്സിലാക്കാം. നാരായണ നാരായണ ഇനി കൊറോണയൊക്കെ കഴിയട്ടെ, നമുക്ക് പിൽഗ്രിമേജ് ഒക്കെ ഓർഗനൈസ് ചെയ്യാം. കൊറോണ കഴിയട്ടെ. ബദരീനാഥത്തൊരു ഭാഗവത സപ്താഹമൊക്കെ ആഗ്രഹിച്ചുകൊണ്ടിരുന്നതാണ്, അപ്പോഴാണ് ഈ കൊറോണയൊക്കെ വരണത്. സീസൺ ഒന്ന് ക്ലിയർ ആയാൽ അടുത്ത സീസണിൽ നമ്മൾ ബദരീനാഥത്തിലൊരു ഭാഗവത സപ്താഹം ഉറപ്പായിട്ടുണ്ട്. വലിയൊരു ആഗ്രഹമാണ്. അപ്പോഴേക്കും നമുക്കൊക്കെ ആരോഗ്യമൊക്കെ തരട്ടെ ഭഗവാൻ, പ്രകൃതിയെല്ലാം ശാന്തമാവട്ടെ. നമുക്ക് നോക്കാം. ഓ, ഏതായാലും ഇന്നിപ്പോൾ നമുക്ക് കുചേലോപാഖ്യാനം, നാരായണീയത്തിലെ കുചേലവൃത്തം 87-ാം ദശകം ആദ്യം വായിക്കാം, എന്നിട്ട് നമുക്ക് കാണാം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഗുരുവായൂരപ്പാശരണം. ദശകം 87, കുചേലവൃത്തം. കുചേലനാമാഭവദസ്സതീർത്യതാം ഗതസ്സസാന്ദീപനി മന്ദിരേ ദ്വിജഃ ത്വദേകരാഗേണ ധനാദി നിസ്പൃഹോ ദിനാനി നിന്നേ പ്രശമീ ഗൃഹാശ്രമീ സമാനശീലാപിതദീയവല്ലഭ തദൈവ നോ ചിത്തജയം സമേയുഷി കദാചിദൂചേപദവൃത്തിലബ്ധയേ രമാപതി കിം ന സഖാ നിഷിവ്യതേ ഇതീരിതോയം പ്രിയയാ ക്ഷുതാർത്ഥയാ ജുഗുപ്സമാനോപി ധനേ മദാവഹേ തദാ ത്വദാലോകന കൗതുകാദ്യയൗ വഹൻ പടാന്തേ മൃദുഗാൻ ഉപാനയൻ ഉപായനം ഗതോയമാശ്ചര്യമയീം ഭവൽപുരീം ഗൃഹേഷു ശൈവ്യാഭവനം സമേയിവാൻ പ്രവിശ്യ വൈകുണ്ഠമിവാപനിർവൃതിം തവാദി സംഭാവനയാതു കിം പുനഃ. പ്രപൂജിതം തം പ്രിയയാ ച വീജിതം കരേ ഗൃഹീത്വാ ഗതയഃ പുരാകൃതം യദിന്ദനാർത്ഥം ഗുരുദാരചോദിതൈഹി അപർത്തു വർഷം തദമർഷികാലനേ ത്രപാജുഷോസ്മാത് പൃഥുകം ബലാദദ പ്രഗൃഹ്യമുഷ്ടൌ സകൃദാശിതേ ത്വയാ കൃതം കൃതം നന്യതേതി സംഭ്രമാത് രമാകിലോഭേത്യകരം രുരോദതേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ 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 സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഭക്തേഷു ഭക്തേന സമാനിതസ്ത്വജാ പുരീം വസന്നേക നിശാം മഹാസുഖം ബദാപരേദ്യുർദ്രവിണം വിനം വിനായയൗ വിചിത്രരൂപസ്തവ ഖൽവനുഗ്രഹ
यदि ह्ययाजिष्य मदास्य दच्युतो वदामि भार्याम् किमिति व्रजन्नसौ तदुक्ति लीला स्मितमग्नधी पुनः क्रमाद पश्यन् मणिदि प्रमालयम् किं मार्ग विभ्रंस इति भ्रमन् क्षणम् गृहं प्रविष्टः सददर्श वल्लभां सखी परीतां मणिहेमभूषितां बुबोत चत्वल्करुणां महाद्भुतां सरत्नशालासु वसन्नभिः स्वयं समुन्नमद्भक्तिभरोऽमृतं ययौ त्वमेव मापूरित भक्तवाञ्छितो मरुल्पुराधीश हरस्व मे गदा त्वमेव मापूरित भक्तवञ्चितो मरुल्पुराधीश हरस्व मे गदान् सर्वत्र गोविन्द नाम संकीर्तनम् गोविन्द गोविन्द नारायणाखिल गुरो भगवन् नमस्ते नारायणाखिल गुरो भगवन् नमस्ते नारायणाखिल गुरो भगवन् नमस्ते श्री गुरुवायूरप्प शरणम् श्री गुरुवायूरप्प शरणम् श्री गुरुवायूरप्प शरणम् हरे नारायण नारायण हरे नारायण अब श्रीमद् भागवतम दशमस्कंदम രണ്ടധ്യായങ്ങളിലായിട്ടാണ് കുചേല ഉപാഖ്യാനം വർണ്ണിച്ചിട്ടുള്ളത്. ആ രണ്ടധ്യായങ്ങളിലും 45 ശ്ലോകങ്ങൾ, 1-45, 1-43, അങ്ങനെ 88 ശ്ലോകങ്ങളെ കൊണ്ട് അതിമനോഹരമായി വർണ്ണിച്ചൊരു കഥയാണ് കുചേലോപാഖ്യാനം. ശ്രീമദ് ഭാഗവതം സുഖബ്രഹ്മർഷി പരീക്ഷത്തിൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം പറഞ്ഞു കൊടുത്തതാണ്. ഭഗവാന്റെ അനുഗ്രഹലീല, ഭഗവാന്റെ ഭക്തന്റെ മാഹാത്മ്യം, ഇതാണ് ഈ സുദാമാചരിതത്തിലുള്ളത്. അതിനെ 10 ശ്ലോകങ്ങളെ കൊണ്ട് ഒരു ദശകമാക്കി, വളരെ മനോഹരമാക്കി, മേൽപ്പത്തൂരും മോശമാക്കിയിട്ടില്ല, സമാനമായി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് എളുപ്പത്തിന് വേണ്ടി, ഇന്ന് തന്നെ തീരാൻ വേണ്ടി മേൽപ്പത്തൂരുടെ പുറകെ പോകാം, ഇടയ്ക്കിടയ്ക്ക് എത്തി നോക്കാം ഭാഗവതത്തിലേക്ക്. 1 ശ്ലോകം. കുചേലനാമാഭവതഃ സ തീർത്ഥതാം ഗതഃ സ സന്ദീപനി മന്ദിരേ ദ്വിജഃ ത്വദേക രാഗേണ ധനാദി നിസ്പൃഹോ ദിനാനി നിന്യേ പ്രശമീ ഗൃഹാശ്രമീ. മേൽപ്പത്തൂർ അവതരിപ്പിക്കുന്നത് തന്നെ കുചേലനാമ, കുചേലൻ എന്ന പേരോടുകൂടിയിട്ട്. ഭവതഃ സതീർത്ഥതാം ഗതഃ, ഗുരുവായൂരപ്പ അങ്ങയുടെ സതീർത്ഥ്യതയെ, അങ്ങയുടെ സഹപാഠിഭാവത്തെ ഗതഃ പ്രാപിച്ചിരുന്നു. ആരാണ് അദ്ദേഹം? സഹ ദ്വിജഃ, കുചേലനാമ സ ദ്വിജഃ, കുചേലൻ എന്ന പേരായ ദ്വിജൻ എവിടെ വെച്ചിട്ട് സതീർത്ഥ്യതയെ പ്രാപിച്ചു? സാന്ദീപനി മന്ദിരേ, സാന്ദീപനി മന്ദിരത്തിൽ വെച്ച്. നമ്മുടെ ഇന്നത്തെ മഹാരാഷ്ട്രയിലെ ഉജ്ജയിനി എന്ന് പറയുന്ന സ്ഥലത്താണ് സാന്ദീപനിയുടെ ഗുരുകുലമുള്ളത്. ആ ഉജ്ജയിനിയിലെ സാന്ദീപനി മന്ദിരത്തിൽ വെച്ച് രണ്ടുപേരും കൂട്ടിമുട്ടുകയാണ്. ഒരാൾ വന്നത് മധുരാപുരിയിൽ നിന്ന് വന്നു, മറ്റൊരാൾ ഗുജറാത്തിൽ ദ്വാരകയ്ക്ക് അടുത്തുള്ളതായിട്ടുള്ള സുദാമാഗാവിൽ നിന്ന് വന്നു, സുദാമാപുരിയിൽ നിന്ന് വന്നു. രണ്ടുപേരും വന്നു ചേർന്നിരിക്കുന്നത് മഹാരാഷ്ട്രയിൽ ഉജ്ജയിനിയിലെ. ഭഗവാന്റെ ഉപനയനം കഴിയുന്നത് തന്നെ
പതിനൊന്നാം വയസ്സിലാണ് കംസ നിഗ്രഹം കഴിഞ്ഞ ശേഷം പന്ത്രണ്ടാം വയസ്സിലേക്ക് പ്രവേശിക്കുകയായി. അപ്പോഴാണ് കംസ നിഗ്രഹം കഴിഞ്ഞ് ഉഗ്രസേന രാജാവിനെ രാജാവാക്കി കാരാഗ്രഹത്തിലുണ്ടായിരുന്ന വസുദേവരെയും ദേവകിയെല്ലാം മോചിപ്പിച്ചു, അവരോട് ക്ഷമാപണം ചെയ്തു. അതിനുശേഷം ഭഗവാന് മകന് അച്ഛൻ ഉപനയന സംസ്കാരം ചെയ്യിപ്പിച്ചു ഗർഗമഹർഷിയുടെ നേതൃത്വത്തിൽ. അതിനുശേഷം ഗുരുകുലത്തിലേക്ക് പഠിക്കാൻ അയക്കുകയാണ്. ആ കാലത്താണ് 10-12 വയസ്സിലാണ് ഭഗവാൻ സാന്ദീപനി മഹർഷിയുടെ ഗുരുകുലത്തിൽ 64 ദിവസമാണ് കഴിയുന്നത്. അപ്പം മധുരാപുരിയിൽ നിന്ന് ഈ സാന്ദീപനി ഗുരുകുലത്തിൽ ഉജ്ജയിനിയിൽ വന്ന് താമസിക്കുന്നു. ഈ 64 ദിവസം ഭഗവാന്റെ ഉറ്റ സുഹൃത്തായിരുന്നു നമ്മുടെ കഥാനായകനായിട്ടുള്ള സുദാമാവ് എന്ന പേരുള്ള കുചേലൻ എന്ന പ്രശസ്തൻ. നാട്ടുകാരൊക്കെ അദ്ദേഹത്തിന് കുചേലൻ എന്ന് പേരിട്ടത് അദ്ദേഹത്തിന് നല്ല വസ്ത്രമുണ്ടായിരുന്നില്ല, ഉടുക്കാനൊരു നല്ല വസ്ത്രം പോലും ഉണ്ടായിരുന്നില്ല. കുൽസിതമായ ചേലയോടുകൂടിയവൻ. സാധാരണക്കാര് അവജ്ഞയോടുകൂടി നോക്കുന്ന വസ്ത്രം എന്ന് പറഞ്ഞാൽ കീറിയതും തുന്നിയതും ഒക്കെ ആയിട്ടുള്ള, മുഷിഞ്ഞത് എന്ന് പറയാൻ പറ്റില്ല, മുഷിഞ്ഞിട്ടുണ്ടാവും കാലത്തിന്റെ മുഷിയൽ, ശുദ്ധിയില്ലാതിരിക്കില്ല. അന്നാൾ കുളിക്കുമ്പോൾ ഒരു വസ്ത്രമേ ഉള്ളൂവെങ്കിലും അതിനെ അലക്കി ആ ഈറനോടെ ഉടുത്ത് അതിൻ്റെ ആ എന്താ പറയുക കറകളുണ്ടാവും, പഴമയുടെ കറകൾ, വെള്ളവസ്ത്രം മഞ്ഞ വസ്ത്രമായിട്ടുണ്ടാവും. അലക്കി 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 വെള്ളത്തിലെ ചെളിയും ഭൂമിയിലെ ചെളിയും എല്ലാം കൂടിയിട്ട് അതിന് ഒരു കുൽസിത ഭാവം ഉണ്ടായി. അങ്ങനെ കീറിയതും പറഞ്ഞതുമായിട്ടുള്ള ഒരു വസ്ത്രമായിരുന്നിരിക്കും. നല്ല വസ്ത്രം നാണം മറയ്ക്കാൻ പ്രൗഢമായിട്ട് ധരിക്കാൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ എല്ലാവരും കുചേലൻ എന്ന് വിളിച്ചു. അദ്ദേഹത്തിൻ്റെ പഴയ പേര് സുദാമ എന്നാണ്, സുദാമാ ചരിതം എന്നാണ് ഈ ചരിതത്തിൻ്റെ പേര്. സുദാമ എന്നാൽ തന്നെ വാക്ക് തന്നെ സൂചിപ്പിക്കുന്നത് നല്ല അടക്കമുള്ളവൻ എന്നാണ് വാക്കിൻ്റെ അർത്ഥം. നല്ല ദാമമുള്ളവൻ, ദാമം എന്നാൽ ദമം, അതിൻ്റെ ഭാവമാണ് ദാമം. ദമം എന്നാൽ ഇന്ദ്രിയ നിയന്ത്രണം, മനോനിയന്ത്രണത്തിലൊക്കെ ദമം എന്ന് പറയാം. ദമിക്കുന്നത് കയർ, ദാമം. അപ്പൊ നല്ല അടക്കമുള്ളവനാണ് സുദാമാവ്, ഇന്ദ്രിയ നിയന്ത്രണമുള്ള ആളാണ് സുദാമാവ് എന്ന് പറയാം. അപ്പൊ അദ്ദേഹം 64 ദിവസമാണ് ഭഗവാനുമായിട്ട് ഒന്നിച്ച് ഈ ഗുരുകുലത്തിൽ, സാന്ദീപനി ഗുരുകുലത്തിൽ കഴിഞ്ഞത് എന്ന് പറയാം. അതാണ് ഇവിടെ മേൽപ്പത്തൂർ അവതരിപ്പിക്കുന്നത്. കുചേലനാമ ഭവതഃ സതീർത്ഥ്യതാം ഗതഃ സ സാന്ദീപനി മന്ദിരേ ദ്വിജഃ. സാന്ദീപനി മന്ദിരേ ഭവതഃ സതീർത്ഥ്യതാം ഗതഃ കുചേലനാമ സ ദ്വിജഃ. പിന്നീട് അദ്ദേഹം ഭഗവാൻ 64 ദിവസം കൊണ്ട് 64 വിദ്യകളും പഠിച്ചു എന്ന് വരുത്തി. കാരണം ഭഗവാന് പഠിക്കേണ്ട കാര്യമില്ല, എല്ലാ വിദ്യകളും ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. എങ്കിലും ലോകത്തിൻ്റെ മുമ്പിൽ സനാതനധർമ്മം അനുസരിക്കുന്നവനായിക്കൊണ്ട് ആ ആചാര അനുഷ്ഠാനങ്ങളെയെല്ലാം മറ്റുള്ളവർക്ക് മാതൃകയായി കാണിച്ചു കൊടുക്കുകയാണ്. സ്വയം ഗുരുകുലത്തിൽ പോയി വിദ്യാഭ്യാസത്തിന് വിധേയനാകുന്ന ഭഗവാൻ സനാതനധർമ്മത്തെ ലോകത്തിന് അഭ്യസിപ്പിച്ചു കൊടുക്കുകയാണ്, കാണിച്ചു കൊടുക്കുകയാണ്, ഡെമോൺസ്ട്രേറ്റ് ചെയ്യുകയാണ്. അല്ലാതെ ഭഗവാൻ ഒന്നും പഠിക്കാനില്ല അവിടുന്ന്. അങ്ങനെയുള്ള ആ 64 ദിവസം കഴിഞ്ഞ് ഭഗവാൻ തിരിച്ച് സാന്ദീപനി മഹർഷിക്ക് മരിച്ചുപോയ പുത്രനെ തന്നെ ദക്ഷിണയായി കൊടുത്ത് തിരിച്ച് മധുരാപുരിയിലേക്ക് മടങ്ങി. അതിനുശേഷം അധികം താമസിയാതെ കുചേലനും തൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി തൻ്റെ ഗൃഹത്തിലേക്ക് മടങ്ങിക്കാണും. അങ്ങനെ അദ്ദേഹം വിവാഹിതനായി ഇവിടെ ഗൃഹാശ്രമി എന്ന് മേൽപ്പത്തൂർ പരിചയപ്പെടുത്തുന്നു. ഗൃഹാശ്രമി എന്ന് അദ്ദേഹം എങ്ങനെയുള്ള ആളായിരുന്നു? ത്വദേകരാഗേണ ധനാദി നിസ്പൃഹോ ദിനാനി നിന്നെ പ്രശമീ ഗൃഹാശ്രമി. ത്വദേകരാഗേണ, ഗുരുവായൂരപ്പ അങ്ങയിൽ മാത്രം ഏകരാഗം, അദ്ദേഹത്തിന് ഒരൊറ്റ രാഗമേ ഉള്ളൂ, അനുരാഗമേ ഉള്ളൂ, അത് ഭഗവാനോട് മാത്രം. വെറും
ഭഗവാനോടുള്ള അമിതമായ പ്രീതി, ഭക്തി, താല്പര്യം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ലൗകിക കാര്യങ്ങളിലൊന്നും വലിയ ശ്രദ്ധ കൊടുത്തിരുന്നില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ ദാരിദ്ര്യത്തിന് കാരണം. അദ്ദേഹത്തിന് ഈ ലോകത്തിൽ സത്യത്വ ബുദ്ധി ഉണ്ടായിരുന്നില്ല. ഈ ലോകം വെട്ടിപ്പിടിക്കണം എന്നുള്ള കൊതി ഉണ്ടായിരുന്നില്ല. ലോകം വെട്ടിപ്പിടിക്കാൻ പോയിട്ട് പരാജിതനായിട്ടുള്ള ഒരാളല്ല അദ്ദേഹം. ലോകം വെട്ടിപ്പിടിക്കേണ്ട കാര്യമില്ല എന്ന് അറിയാവുന്ന ആളാണ്. ഈ അസത്തായിട്ടുള്ള ഈ ലോകത്തിൻ്റെ പുറകെ എന്തിനു പോകണം? അനിത്യം അസുഖം ലോകം എന്നറിഞ്ഞുകൊണ്ട് ഈ ലോകത്തിൽ ചെയ്യേണ്ട കർത്തവ്യം നിത്യസ്വരൂപനായ ആനന്ദ സ്വരൂപനായ ഭഗവാനെ ഭജിക്കുകയാണ് എന്നറിയാവുന്നതുകൊണ്ട് ലോകത്തിൻ്റെ പുറകെ ലോകത്തെ വെട്ടിപ്പിടിക്കാൻ നടന്നില്ല. അതുകൊണ്ട് അദ്ദേഹം കുചേലനായി അഥവാ ദരിദ്രനായി. അതാണ് ഇവിടെ ത്വദേകരാഗേണ ധനാദി നിസ്പൃഹ, ധനാദികളിൽ നിസ്പൃഹനായിരുന്നു. ധനം, സ്ഥാനമാനങ്ങൾ, പദവികൾ, അതുപോലെയുള്ള കാര്യങ്ങൾ, ഏതെങ്കിലും രാജാക്കന്മാരുടെ ഗുരുവായിട്ടോ പുരോഹിതനായിട്ടോ ഒന്നും പോകാൻ അദ്ദേഹത്തിന് തോന്നിയില്ല. അങ്ങനെ ഗതികേട് തോന്നിയില്ല അദ്ദേഹത്തിന്. അതുകൊണ്ട് ധനാദി നിസ്പൃഹ, ധനാദികളിൽ കൊതിയില്ലാത്തവനായിട്ട് ദിനാനി നിന്നി അദ്ദേഹത്തിന്റെ ദിനങ്ങളെ നയിച്ചു. പ്രശമീ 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 പ്രകർഷേണ അടക്കമുള്ളവനായിട്ട്, ശമം ഉള്ളവനായിട്ട്, മനോനിയന്ത്രണമുള്ളവനായിട്ട് അദ്ദേഹം ഉള്ളില് സന്തുഷ്ടനായിരുന്നു എപ്പോഴും. ഭാഗവതത്തിന്റെ ഭാഷയിൽ യദൃച്ഛാലാപ സന്തുഷ്ട. ആ കുചേലനെ കുറിച്ച് ഭാഗവതം പറയുന്ന വാക്കുകൾ നോക്കൂ. ഇവിടെ ഭാഗവതം കുചേലനെ കുറിച്ച് പറയുന്ന ശുഖബ്രഹ്മർഷി പറയുന്നത് തന്നെ, കുചേലന്റെ പേരല്ല ആദ്യം പറയുന്നത്, കൃഷ്ണനൊരു കൂട്ടുകാരനുണ്ടായിരുന്നു എന്നാ. കൃഷ്ണസ്യാസീത് സഖാ കശ്ചിത് ബ്രാഹ്മണോ ബ്രഹ്മവിത്തമഃ വിരക്ത ഇന്ദ്രിയാർത്ഥേഷു പ്രശാന്താത്മാജിതേന്ദ്രിയഃ യദൃച്ഛയോപപന്നേന വർത്തമാനോ ഗൃഹാശ്രമീ. കുചേലനെ കുറിച്ച് ഭാഗവതത്തിൽ ശുഖബ്രഹ്മർഷി പറയുന്നത് തന്നെ, കൃഷ്ണസ്യാസീത് സഖാ കശ്ചിത്. അതെ, ഭാഗവതം 80-ാം അധ്യായം, ദശമസ്കന്ധത്തിലെ 80-ാം അധ്യായം, 6-ാമത്തെ ശ്ലോകം. കൃഷ്ണനൊരു സഖാവുണ്ടായിരുന്നു. കശ്ചിത് സഖാ ആസീത് കൃഷ്ണസ്യ. അപ്പൊ കൃഷ്ണന് കൂട്ടുകാരനായിരുന്നു എന്നാ. അല്ലാതെ കുചേലൻ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു, അയാൾക്ക് കൃഷ്ണനെ പരിചയമുണ്ടായിരുന്നു, നമുക്ക് മോഡിയൊക്കെ പരിചയമുള്ളതുപോലെ എന്നല്ല. കൃഷ്ണന് ഡയറക്റ്റ് ആയിട്ട് അധികം പ്രീതിയുള്ള ഒരു സഖാവായിരുന്നു ഈ കുചേലൻ എന്നാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹം ആരാണ്? ബ്രാഹ്മണ, ബ്രഹ്മവിത്തമഹ, ബ്രഹ്മവിത്തുക്കളിൽ തമനാണ് അദ്ദേഹം, ശ്രേഷ്ഠനാണ്. ദ ബെസ്റ്റ് എമംഗ് ബ്രഹ്മജ്ഞാനീസ്. ബ്രഹ്മവിത്തല്ല, ബ്രഹ്മവിത്തരനല്ല, ബ്രഹ്മവിത്തമനാണ്, തമനാണ്. ദ ബെസ്റ്റ് എമംഗ് ദ നോവേഴ്സ് ഓഫ് ബ്രഹ്മ, ബ്രഹ്മൻ. ബ്രഹ്മവിത്ത് ബ്രഹ്മൈവ ഭവതി. ഒരു ബ്രഹ്മജ്ഞാനി ബ്രഹ്മം തന്നെയാണ്, ഈശ്വര സ്വരൂപം തന്നെയാണ് കുചേലനും. ബ്രഹ്മവിത്തമഹ വിരക്ത ഇന്ദ്രിയാർത്ഥേഷു, ഇന്ദ്രിയ വിഷയങ്ങളില് പൂർണ്ണ വിരക്തനായിരുന്നു, ഒന്നിലും ഒരു കൊതിയും ഉണ്ടായിരുന്നില്ല. പ്രശാന്താത്മാ, അദ്ദേഹത്തിന്റെ മനസ്സ് അത്യന്തം ശാന്തമായിരുന്നു, പ്രകർഷേണ ശാന്തമായിരുന്നു. ജിതേന്ദ്രിയ, ഇന്ദ്രിയങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു, ഇന്ദ്രിയങ്ങളെയൊക്കെ അടക്കിയിരുന്നു. പേടിച്ചിട്ടല്ല, സ്വാഭാവികമായി ഇന്ദ്രിയങ്ങൾ അടങ്ങിയിരുന്നു. യദൃച്ഛയാ ഉപപന്നേന വർത്തമാന, യാദൃച്ഛികമായി എന്താണോ തന്നടുത്തേക്ക് വന്നു ചേർന്നത്, ഒന്നിനെയും അങ്ങോട്ട് അന്വേഷിച്ചു പോകുന്ന പ്രകൃതമല്ല അദ്ദേഹത്തിന്. എവിടെയെങ്കിലും ഭിക്ഷ കൊടുക്കുന്നുണ്ട്, ദാനം കൊടുക്കുന്നുണ്ട്, കേട്ടുകഴിഞ്ഞാൽ ഓട്ടോറിക്ഷ പിടിച്ചിട്ട് ഓടുന്ന ആളല്ല, വണ്ടി പിടിച്ച് ഓടുന്ന ആളല്ല. തനിക്ക് വരാനുള്ളത് തൻ്റെ അടുത്തേക്ക് വരും എന്ന് ഉറപ്പുള്ള ആളാണ്. അതാണ് യദൃച്ഛയ ഉപപന്നേന. ഉപപന്നം എന്നാൽ തൻ്റെ അടുത്തേക്ക് വരുന്നത്, അന്വേഷിച്ചു പോക്കില്ല. യദൃച്ഛയ യദൃച്ഛയ യാദൃച്ഛികേന, ഈശ്വരേച്ഛയാന്നർത്ഥം.
എതിർച്ച എന്നാൽ ഈശ്വരേച്ഛയാണ്. അപ്പൊ ഈശ്വരേച്ഛയാൽ എന്ത് വന്നു ചേരുന്നുവോ അതിനെ സ്വീകരിച്ചുകൊണ്ട് വർത്തമാനഹ, അതുകൊണ്ട് കംപ്ലൈന്റ് ഇല്ലാതെ വർത്തിക്കുന്ന ആളായിരുന്നു, ഒരു കുറവും ഉണ്ടായിരുന്നില്ല. കുറയൊണ്ടുമില്ല ഈ മറൈമൂർത്തി കണ്ണ എന്ന് പാടിക്കൊണ്ട് കഴിഞ്ഞു അദ്ദേഹം. ഗൃഹാശ്രമി, ഗൃഹാശ്രമി ആയിരുന്നിട്ടും, അദ്ദേഹം ഗൃഹസ്ഥനായിരുന്നു എന്നിട്ടും അദ്ദേഹത്തിന് ഈ വിഷയങ്ങളൊന്നും ഭ്രമിപ്പിച്ചില്ല, ഒരു കൊതിയുമുണ്ടായില്ല. ഒരു സന്യാസിയേക്കാൾ ശ്രേഷ്ഠനായിരുന്നു അദ്ദേഹം. ഉള്ളുകൊണ്ട് അദ്ദേഹം പരിപൂർണ സന്യാസിയായിരുന്നു. പുറത്ത് മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ അദ്ദേഹം ഭാര്യ മക്കളോടുകൂടിയിരുന്ന ഗൃഹാശ്രമി, അത്രയുള്ളൂ. എത്ര മക്കളെന്നൊന്നും ഭാഗവതം പറഞ്ഞിട്ടില്ല, നാരായണീയവും പറഞ്ഞിട്ടില്ല, മറ്റു കൃതികളിലും പറഞ്ഞു കണ്ടില്ല. നമ്മുടെ കുഞ്ചൻ നമ്പ്യാരും മണിപ്രവാളമൊക്കെ അടിച്ചു വിട്ടു. ഓരോ നക്ഷത്രങ്ങൾക്കും ഓരോ കുട്ടികളെന്ന പോലെ 27 കുട്ടികളെന്നൊക്കെ അടിച്ചു വിട്ടതാണ്. അത്രയൊന്നും ഉണ്ടാവില്ല. എന്തായാലും കുട്ടികളെക്കുറിച്ച് ഭാഗവതവും വേറെ കൃതികളിലൊന്നും കാണാനില്ല. അവൾ കുഞ്ചൻ നമ്പ്യാരുടെ നമ്പറാണ്. കുഞ്ചൻ നമ്പ്യാരാണ് അവിൽപൊതിയെ കക്ഷത്തെടുക്കിയത്. കുചേലൻ എടുക്കിയിട്ടൊന്നുമില്ല കേട്ടോ കക്ഷത്തില്. അവിൽപൊതി കക്ഷത്തിലെടുക്കില്ല, അതും ഭഗവാന് കൊടുക്കാനുള്ളത്. അപ്പൊ കുഞ്ചൻ നമ്പ്യാർ രസകരമായിട്ട് അവതരിപ്പിച്ചാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹം മഹാകവി, അദ്ദേഹം എന്താണ് പറയുക, വിദൂഷകനാണ്, വിമർശകനാണ്, സാമൂഹ്യ വിമർശകനാണ്. അദ്ദേഹത്തിന് അതിനുള്ള ധൈര്യവും അതിനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. ഇന്നൊക്കെയാണ് കുഞ്ചൻ നമ്പ്യാർ ഇന്നത്തെ ഭരണാധികാരികളെ വിമർശിച്ചാൽ ടിപ്പർ ഇടിച്ചു കൊല്ലും ഇന്നത്തെ ആൾക്കാര്. അന്ന് കുഞ്ചൻ നമ്പ്യാർക്ക് ഭരണാധികാരികളെ നന്നായിട്ട് വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം അവർ തന്നെ കൊടുത്തിരുന്നു. ഭരണാധികാരികൾ നേരിട്ടിരുന്ന് ആസ്വദിക്കും അദ്ദേഹത്തിന്റെ വിമർശനം. ഇന്ന് കുഞ്ചൻ നമ്പ്യാരുണ്ടെങ്കിൽ എത്ര പ്രാവശ്യം ടിപ്പർ ഇടിച്ചു മരിച്ചു നോക്കിയാൽ മതി. നമ്മുടെ ഇന്നത്തെ മാധ്യമങ്ങളുടെ അവസ്ഥ അതാണല്ലോ. മാധ്യമ പ്രവർത്തകരുടെ വിമർശകന്മാരുടെയൊക്കെ അവസ്ഥ അതാണ്. ഇരിക്കട്ടെ. പറഞ്ഞു വന്നത് യദൃച്ഛയാ ഉപപന്നേന വർത്തമാനോ ഗൃഹാശ്രമി. ഗൃഹാശ്രമി ആയിട്ടും ഒരു അവലാദിയും ഉണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്. തസ്യ ഭാര്യ കുചൈലസ്യ ക്ഷുക്ഷാമാച തഥാവിധ. അദ്ദേഹത്തിന്റെ ഭാര്യയും ഒട്ടും മോശക്കാരിയൊന്നും ആയിരുന്നില്ല. തഥാവിധ, വിശപ്പ് കൊണ്ട് ക്ഷീണിച്ചവരായിരുന്നു. ക്ഷുത്ത് ക്ഷാമ, ക്ഷുത്തുകൊണ്ട് ക്ഷയിച്ചവൾ, വിശപ്പ് കൊണ്ട് ഉണങ്ങിയവൾ, മെലിഞ്ഞവൾ, അത്യന്തം ദൈന്യഭാവം തോന്നും. പക്ഷേ നല്ല കുലീനയായിരുന്നു അവളും എന്നർത്ഥം. ആ രാമപുരത്തുകാരാണ് കക്ഷത്തെടുക്കിയത് അല്ലേ. രാമപുരത്തുകാരാണ് കക്ഷത്തെടുക്കിയത്. പോട്ടെ. ക്ഷുക്ഷാമാച തഥാവിധ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് മേൽപ്പത്തൂർ പറയുന്ന നോക്കാം അടുത്ത ശ്ലോകം. സമാനശീലാപി തദീയ വല്ലഭ തദൈവ നോ ചിത്തജയം സമേയുഷി കദാചിദൂജേ പദവൃത്തി ലബ്ധയേ രമാപതിക്കും ന സഖാ നിഷേവ്യതേ. സമാനശീലാപി തദീയ വല്ലഭ, തദീയ വല്ലഭ, അദ്ദേഹത്തിന്റെ ഭാര്യ സമാനശീലാപി, അതുപോലെ നല്ല ഗുണങ്ങളൊക്കെ ഉള്ളവൾ തന്നെയാണ് കുചേലന്റെ പത്നി. എന്നാൽ തഥായവ, കുചേലനെ പോലെ, അതുപോലെ നോ ചിത്തജയം സമേയുഷി, കുചേലനെ പോലെ അത്രയ്ക്ക് ജയം, ചിത്തജയം, മനോജയം നേടിയിട്ടില്ല. അതാണ് ഇവിടെ പറഞ്ഞത്, ജയിച്ചിട്ടില്ല. അതാണ് സമേയുഷി, ചിത്തജയം സമേയുഷി. സമേയുവാൻ എന്ന് പുല്ലിംഗം, സമേയുഷി എന്ന് സ്ത്രീലിംഗം, പ്രാപിച്ചവൻ. അപ്പൊ ചിത്തജയം പ്രാപിക്കാത്തവളായിരുന്നു ഈ ദേവി. ആ ദേവി കദാചിത് ഒരിക്കൽ ഊചേ ബദ വൃത്തി ലബ്ധയേ, എന്തെങ്കിലും ജീവിക്കാനായിക്കൊണ്ടുള്ള വഴിക്കായിക്കൊണ്ട് എത്രയോ ദിവസമായി പട്ടിണിയായിരുന്നതുകൊണ്ട് ആ ദേവി കദാചിത് ഒരു ദിവസം ഭർത്താവിനോട് ഇപ്രകാരം ഊച്ചേ, രമാപതിക്കുന്ന സഖാ നിഷേവ്യത്തെ, അല്ലയോ
ബ്രഹ്മൻ ദേവാ അങ്ങ് എന്താ അങ്ങയുടെ സഖാവായ രമാപതി കിം ന നിഷേവ്യതേ എന്തുകൊണ്ട് അങ്ങ് പോയി സേവിക്കുന്നില്ല കാണുന്നില്ല അദ്ദേഹത്തെ ഒന്ന് ചെന്ന് കാണൂ എന്ന് ഒരിക്കൽ പറഞ്ഞു എന്നാണ് ഇവിടെ മേൽപ്പത്തൂർ പറയുന്നത്. ഭാഗവതത്തിൽ പറയുന്നത് പല പ്രാവശ്യം പറഞ്ഞു എന്ന്, പല പ്രാവശ്യം പറയുന്നത് പതിം പതിവ്രതാ പതിം പ്രാഹ മ്ലായനാവധനേന സാ ദരിദ്രാസീതമാനാസ വേപമാനാഭിഗമ്യച്ച. ആ പതിവ്രതയായ ദേവി വാടിയ മുഖത്തോടെ ദരിദ്രാസീതമാന തളർന്നവളായിട്ട് വേപമാന നടക്കാൻ പോലും വയ്യ വിറച്ച് വിറച്ച് നടക്കുന്നവളായിട്ട് ആ കുചേലന്റെ അടുത്തേക്ക് അഭിഗമ്യ സാ പതിം പ്രാഹ ഭർത്താവിനോട് പറഞ്ഞു. നനു ബ്രഹ്മൻ ഭഗവത സഖാ സാക്ഷാത് ശ്രീയഃപതി ബ്രഹ്മണ്യശ്ച ശരണ്യശ്ച ഭഗവാൻ സത്വദർശഭ തമുബൈഹി മഹാഭാഗ സാധൂനാം ച പരായണം ദാസ്യതി ദ്രവിണം ഭൂരി സീതതേ തേ കുടുംബിനീ. ആ ഭർത്താവിനോട് എന്താ പറഞ്ഞത്? നനു ബ്രഹ്മൻ, അല്ലയോ ബ്രഹ്മൻ ബ്രാഹ്മണോത്തമ ഭഗവാനേന്നാണ് ബ്രഹ്മൻ എന്ന് വിളിച്ചാൽ അർത്ഥം. ഭർത്താവിനെ ഭഗവാനായിട്ടാ കാണുന്നത്. ഭഗവത സഖാ, ഭഗവത എന്നാ പറഞ്ഞത് അങ്ങയുടെ അങ്ങയുടെ ഭവത എന്നല്ല പറഞ്ഞത്, ഭഗവാനായ അങ്ങയുടെ ഭഗവാനായ അങ്ങയുടെ സഖി സഖാവാണ് സാക്ഷാൽ ശ്രീയഃപതി, സാക്ഷാൽ ലക്ഷ്മീപതി. അപ്പൊ ഭർത്താവിനെ ഭഗവൻ എന്നാ വിളിക്കുന്നത്, ഭഗവാനായ അങ്ങയുടെ സഖാവാണ് സാക്ഷാൽ ലക്ഷ്മീപതി. ബ്രഹ്മണ്യശ്ച, അദ്ദേഹം ബ്രാഹ്മണന്മാരോട് പ്രീതിയുള്ളവനാണ്. ശരണ്യശ്ച, ഇനി ബ്രാഹ്മണൻ എന്നല്ല, ആര് ശരണം പ്രാപിച്ചാലും അഭയം കൊടുക്കുന്നവനാണ് ഭഗവാൻ. സത്വദർശഭ, ആ സത്വത വംശത്തിൽ സത്വതന്മാരിൽ വെച്ച് ശ്രേഷ്ഠനായിരിക്കുന്നവനാണ് ഭഗവാൻ. എല്ലാ ഐശ്വര്യവും കൊണ്ട് പരിപൂർണനാണ് ഭഗവാൻ. തമുബൈഹി മഹാഭാഗ, ഹേ മഹാഭാഗ, അല്ലയോ മഹാത്മാവേ, ഭാഗ്യവാനായവനെ, ശ്രേഷ്ഠനായവനെ, തമുബൈഹി അവനെ ശരണം പ്രാപിക്കൂ. സാധുനാം ച പരായണം, അവൻ സാധുജനങ്ങൾക്ക് സജ്ജനങ്ങൾക്ക് ആശ്രയഭൂതനാണ്. ദാസ്യതി ദ്രവിണം ഭൂരി സീതതേ തേ കുടുംബിനി. സീതതേ കുടുംബിനേ തേ, തളർന്നിരിക്കുന്ന ക്ഷീണിതനായ ഗൃഹാശ്രമിയായിട്ടുള്ള അങ്ങയെ കണ്ടാൽ തന്നെ അങ്ങയ്ക്ക് ഭൂരി ദ്രവിണം ദാസ്യതി, ധാരാളം ധനം നൽകും, ഉറപ്പാണ്. അങ്ങയെ കണ്ടാൽ അറിഞ്ഞൂടെ അങ്ങയുടെ ദാരിദ്ര്യം, അങ്ങയുടെ അവശത. ഇത് കണ്ടാൽ മനസ്സ് അലിയാതിരിക്കൂ ആ കരുണാമൂർത്തിക്ക്. ശ്രീയപതിയല്ലേ അദ്ദേഹം, അതുകൊണ്ട് ചെല്ലു, ഒന്ന് ചെന്ന് കാണൂ എന്ന് ഭർത്താവിനോട് പറഞ്ഞു. ഇനി എവിടെയാണ് അദ്ദേഹം ഇരിക്കണത്? അധികം ദൂരമൊന്നുമില്ല. പണ്ട് അങ്ങ് പഠിക്കുന്ന കാലത്ത് മധുരാപുരിയിലായിരുന്നു. യു പിയിലേക്ക് പോണം അല്ലേ, ഡൽഹിയുടെ അടുത്തേക്ക് പോണം, ഉജ്ജയിനിയിൽ നിന്ന് അല്ലെങ്കിൽ ഇവിടുന്ന്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നമ്മുടെ നാട്ടിൻ്റെ അടുത്താ, ഈ സുധാമാപുരിയുടെ അടുത്ത് തന്നെയാണ് ദ്വാരകാപുരിയും, ഗുജറാത്തിൽ തന്നെയാണ്. ഇപ്പോൾ ഭഗവാൻ ട്രാൻസ്ഫറായിട്ട് വന്നിട്ടുണ്ട് ഇങ്ങോട്ട്, മധുരാപുരിയിൽ നിന്ന് ഇപ്പോൾ ഇവിടേക്ക് വന്നിട്ടുണ്ട്. അപ്പം അഡ്രസ്സും പറഞ്ഞു കൊടുക്കണു. എവിടെയാണെന്ന് അറിയില്ലേ അദ്ദേഹം? ആസ്തേ അതുനാ ദ്വാരവത്യാം, അതുനാ ദ്വാരവത്യാം ആസ്തേ, ഇപ്പൊ ദ്വാരവതിയിലായിരിക്കുന്നത്. ഭോജ വൃഷ്ണി അന്തകേശ്വര, നീ ദ്വാരകയിൽ വല്ല ദരിദ്രവാസിയായിട്ടാണോ ഇരിക്കണത്? അല്ലേ, അല്ല, ഭോജന്മാർക്കും വൃഷ്ണികൾക്കും അന്തകന്മാർക്കും ഒക്കെ ഈശ്വരനായിട്ടാണ്, എല്ലാവരുടെയും നായകനായിട്ടാണ് അവിടെ ഇരിക്കുന്നത്. സ്മരത പാദകമലം ആത്മാനമഭിയച്ചതി, പാദകമലം സ്മരത ആത്മാനമഭിയച്ചതി, തന്റെ പാദകമലത്തെ സ്മരിക്കുന്നവന് തന്നെ തന്നെ കൊടുക്കുന്നവനാ മൂപ്പര്, കൊടുക്കാ കൊള്ളിയുമല്ല. അപ്പൊ എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞവനാണെന്ന് പറയണം. അങ്ങ് ദരിദ്രനാണ്, അത് യോഗ്യനാണ്, അർഹനായിട്ടുള്ള പാത്രമാണ്. അങ്ങ് സാധുവാണ്, ഭഗവാൻ ലക്ഷ്മീപതിയാണ്, ഇപ്പൊ സമീപസ്ഥനാണ്, ദ്വാരകയിലുണ്ട്, ഈശ്വരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പാദത്തെ ആര് സ്മരിച്ചാലും വാരി കോരിക്കൊടുക്കുന്ന വള്ളലാണ് അദ്ദേഹം.
തന്നെ തന്നെ കൊടുക്കുന്ന ആളാണ്. അപ്പൊ എല്ലാം തികഞ്ഞില്ലേ? ഇനി എന്തെങ്കിലും മാച്ച് ചെയ്യാനുണ്ടോ, സംശയിക്കാനുണ്ടോ? പോകുന്ന കാര്യത്തില് കൊടുക്കാ കൊള്ളിയല്ല, എന്നുവെച്ചാൽ തീരെ കൈ നീട്ടാത്ത ആളല്ല, ഒന്നും കൊടുക്കാത്തവനല്ല, ഇല്ലാത്തവനല്ല, ദൂരെയല്ല, അങ്ങയുമായിട്ട് ബന്ധമില്ലാത്ത ആളല്ല, ബ്രാഹ്മണനെ ബഹുമാനിക്കാത്ത ആളല്ല, അവശരായുള്ള ആളുകളെ രക്ഷിക്കാത്തവനല്ല. സോ എവറിത്തിങ് പ്രോപ്പർ, ഓക്കെ, അപ്രോപ്രിയേറ്റ് ആണ്. ഇപ്പോൾ ഒരു കാരണവശാലും ശങ്കിക്കേണ്ടതേയില്ല, പുറപ്പെടൂ. കിം വർത്തകാമാൻ ഭജതോ നാത്യഭീഷ്ടാൻ ജഗദ്ഗുരു. ഭജതഹ, തന്നെ ഭജിക്കുന്നവർക്ക് തന്നെ തന്നെ കൊടുക്കുന്ന ഭഗവാന് അർത്ഥകാമങ്ങളൊക്കെ നിസ്സാരമാണ്. മോക്ഷമെന്ന തന്നെ തന്നെ കൊടുക്കാനാണ് ഇഷ്ടം, സായുജ്യ മുക്തി കൊടുക്കാനാണ് ഇഷ്ടം, അല്ലാതെ അർത്ഥകാമങ്ങൾ നിസ്സാര വസ്തുക്കൾ കൊടുത്ത് പിന്നെയും സംസാരിയാക്കാൻ ഇഷ്ടമല്ല. അതി അഭീഷ്ടങ്ങളല്ല ഭഗവാന്. അവന് ഭഗവാനോട് ചെന്ന് ഒരു കുമ്പളങ്ങി തരുവോ, അല്ലെങ്കിൽ ഒത്തിരി പൊന്ന് തരുവോ, എന്തെങ്കിലും നിസ്സാര കാര്യങ്ങൾ തരൂ എന്ന് പറഞ്ഞാൽ ഭഗവാന് സങ്കടമാവും. ഛേ, ഞാൻ ഇവൻ എന്നെ തന്നെ കൊടുക്കാന്ന് വിചാരിച്ചിരുന്നതാ, ഇവൻ വന്നിട്ട് എന്നോടൊരു കുമ്പളങ്ങി തരുവോ, മത്തം തരുമോ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കണു, സങ്കടമാവും ഭഗവാന്. അതുകൊണ്ട് ഭഗവാൻ തന്നെ തന്നെ തരാൻ തയ്യാറായി നിൽക്കുന്നവനാണ്. അർത്ഥാൻ കാമാനജസ്രം വിതരസി പരമാനന്ദ സാന്ദ്രാം ഗതിം ച ഇത്തം നിശേഷ ലഭ്യോ നിരവധിക ബല പാരിജാതോ ഹരേത്വം. അല്ലേ, ഭഗവാൻ പാരിജാതം ആണ്, ശരണാഗതന്മാർക്ക് എല്ലാം കൊടുക്കുന്നവനാണ് ഭഗവാൻ. അപ്പൊ ഇങ്ങനെ സ ഏവം ഭാര്യയാ വിപ്രോ ബഹുശ പ്രാർത്ഥിതോ മൃദു. ആ വിപ്രഹ സ വിപ്രഹ ഭാര്യ ബഹുശ പ്രാർത്ഥിത. ഭാഗവതം പറഞ്ഞു ബഹുശഹ, ബഹുശഹ എന്ന് പറഞ്ഞാൽ പല പ്രാവശ്യം പ്രാർത്ഥിക്കപ്പെട്ടു, ചോദിക്കപ്പെട്ടു, എന്താ പോവാത്ത, പ്ലീസ്, ഒരു ദോഷവുമില്ല പോകുന്നതിന്, കിട്ടാതിരിക്കില്ല, ഇല്ലാത്ത സ്ഥലത്തേക്കല്ല പോകുന്നത്, ആലോചിക്കാൻ ഒന്നുമില്ല, തീരുമാനമാണ് എന്ന് പറഞ്ഞ് ബഹുശ പ്രാർത്ഥിത. അപ്പൊ പല പ്രാവശ്യം പ്രാർത്ഥിക്കുന്നത് വരെയും ഇദ്ദേഹത്തിന്റെ ഉള്ളില് അതിനെക്കുറിച്ച് ഒരു തോന്നലും ഉണ്ടായിട്ടില്ല, അദ്ദേഹത്തിന് അതിൽ താല്പര്യമേ ഇല്ല. ഭഗവാന്റെ അടുത്ത് പോയിട്ട് എന്തെങ്കിലും ദാനം ചോദിക്കാൻ അദ്ദേഹത്തിന് മനസ്സിൽ ദാരിദ്ര്യം ഉണ്ടായിട്ടില്ല. കുചേലന്റെ മനസ്സൊരിക്കലും ദരിദ്രമായിരുന്നില്ല, പൂർണ്ണകാമനായിരുന്നു അദ്ദേഹം, എതിർച്ചാലാപ സന്തുഷ്ടനായിരുന്നു. സോ നമ്മൾ കുചേലനെ നോക്കി സിമ്പതൈസ് ചെയ്യല്ല വേണ്ടത്, കുചേലനെ നോക്കി രണ്ട് കൈയും തലയിൽ വെച്ച് തൊഴുകയാണ് വേണ്ടത്, സിമ്പതിയല്ല വേണ്ടത്, അത്യന്ത ആദരവാണ് വേണ്ടത്, ബഹുമാനമാണ് വേണ്ടത്. കുചേലൻ ബഹുമാനത്തിന് അർഹനാണ്, സിമ്പതിക്ക് പാത്രമല്ല. നമ്മളാണ് സിമ്പതിക്ക് പാത്രന്മാര്, ദരിദ്രവാസികള്, എന്ത് കിട്ടിയാലും മതിയാവാത്തവര്, നമ്മളെയാണ് സിമ്പതൈസ് ചെയ്യേണ്ടത്. കുചേലനെ കുറിച്ച് ഒരിക്കലും സിമ്പതി വേണ്ട, സിമ്പതി വേണ്ട, സിമ്പതി വേണ്ട, അദ്ദേഹം അത് അർഹിക്കുന്നില്ല, അദ്ദേഹത്തിന് അത് വേണ്ടേ വേണ്ട, അദ്ദേഹം ബഹുമാനമാണ് അർഹിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരിക്കൽ പോലും ദാരിദ്ര്യം ഉണ്ടായിട്ടില്ല. ആരാണ് യഥാർത്ഥ ദരിദ്രൻ? കോടികൾ ഉണ്ടായിട്ടും, ധനം മുഴുവൻ ഉണ്ടായിട്ടും, രാജപദവി ഉണ്ടായിട്ടും, മനസ്സുകൊണ്ട് കൊതി തീരാത്തവനാണ് ഏറ്റവും വലിയ ദരിദ്രൻ, പിച്ചക്കാരൻ. ആരാണ് ഒന്നുമില്ലെങ്കിലും സ്വയം പൂർണ്ണനായിരിക്കുന്നത്, ഉള്ളുകൊണ്ട് നിറഞ്ഞിരിക്കുന്നത്, അവനാണ് ഏറ്റവും ധന്യധന്യൻ, അവനാണ് ധനികൻ, അവനെയാണ് നമ്മൾ വണങ്ങേണ്ടത്. അതുകൊണ്ട് കുചേലൻ നമ്മുടെ സിമ്പതിക്കല്ല പാത്രമാവേണ്ടത്, നമ്മുടെ ബഹുമാനത്തിനാണ് പാത്രമാവേണ്ടത്. നമ്മുടെ ഓട്ടംതുള്ളലും കഥകളിയും രാമപുരത്ത് വാരരും ഒക്കെ കൂടിയിട്ട് സിമ്പതിക്ക് പാത്രമാക്കി, അത് നമുക്ക് സമ്മതമേ അല്ല, ഭാഗവതത്തിന് സമ്മതമല്ല, ഭാഗവതത്തിന് സമ്മതമല്ല. ഭാഗവതം കാശിനെ അല്ല ബഹുമാനിക്കുന്നത്, സമ്പത്തിനെ അല്ല ബഹുമാനിക്കുന്നത്, ഭാഗവതം ജ്ഞാനത്തെയാണ്, തപസ്സിനെയാണ്, ശമത്തിനെയാണ്, ഇതുപോലെയുള്ള പൂർണതയാണ് ബഹുമാനിക്കുന്നത്. ഇതാണ് ഭാരതത്തിന്റെ സംസ്കാരം. ഭാരത സംസ്കാരം അകിഞ്ചനന്മാരെ, നിഷ്കിഞ്ചനന്മാരെ, ഒന്നുമില്ലാത്തവരെയാണ് ബഹുമാനിക്കുന്നത്. അവർ പൂർണ്ണകാമന്മാരാണെങ്കിൽ, അവർ നിറഞ്ഞവരാണെങ്കിൽ, ആ മഹാത്മാക്കളെ, നിസ്വന്മാരെ, അവരെയാണ് ബഹുമാനിക്കേണ്ടത്. അപ്പൊ കുചേലൻ നമ്മുടെ സിമ്പതിക്കല്ല പാത്രമാവേണ്ടത്,
നമ്മുടെ ആദരവിന് ബഹുമാനത്തിന് ജ്ഞാനീ ഭക്തനാണ്, അദ്ദേഹത്തെ പോലെ ആവാൻ ശ്രമിക്കാം നമുക്ക്. മേക്ക് ഹിം എ റോൾ മോഡൽ, അദ്ദേഹത്തെ പോലെ ആവാൻ ശ്രമിക്കാം നമുക്ക്. ഉള്ളുകൊണ്ട് നിറയാൻ ശ്രമിക്കാം, ഉള്ളുകൊണ്ട് അദ്ദേഹത്തെ പോലെ വളരാൻ ശ്രമിക്കാം. അതാണ് വേണ്ടത്. അദ്ദേഹത്തെ കുറിച്ച് ഒരിക്കലും സിമ്പതി വിചാരിക്കരുത് പ്ലീസ്. അപ്പോ ബഹുശഃ പ്രാർത്ഥിത മൃദു, ഭാര്യ പല പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ടും അദ്ദേഹത്തിന് ഏതായാലും തീരുമാനിച്ചു. അദ്ദേഹം എന്തിനു വേണ്ടി ഭാര്യയുടെ ആവശ്യം മാനിച്ചു. തന്റെ ഭാര്യ പതിവ്രതയാണ്, തന്നെ അനുസരിക്കുന്നവളാണ്. അപ്പൊ അവൾ പറഞ്ഞാൽ താനും അനുസരിക്കണം, അത് സ്വീകരിച്ചു. പക്ഷെ അദ്ദേഹം കരുതിയത് എന്താണ്? ഉള്ളുകൊണ്ട് എന്താ കരുതിയത്? അയം ഹി പരമോ ലാഭ ഉത്തമ ശ്ലോക ദർശനം, അയം ഹി പരമോ ലാഭ ഉത്തമ ശ്ലോക ദർശനം, അയം ഹി പരമഹ ലാഭ, എനിക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ലാഭം ആ ഉത്തമ ശ്ലോകനെ. സ്തുതി ചെയ്യേണ്ടവരിൽ വെച്ച് ഏറ്റവും ഉത്തമൻ ഉത്തമ ശ്ലോകൻ. വൺ ഹു ഈസ് പ്രൈസ് വർത്തി, റിയലി പ്രൈസ് വർത്തി, സ്തുതിക്കപ്പെടേണ്ടവൻ. ആരെ സ്തുതിച്ചാലാണോ നമുക്ക് ശുദ്ധിയുണ്ടാവുക, ആരെ സ്തുതിച്ചാലാണോ നമുക്ക് പവിത്രതയും ആത്മജ്ഞാനവും നേടാൻ കഴിയുക, അവനാണ് ഉത്തമ ശ്ലോകൻ. ആ ഉത്തമ ശ്ലോകന്റെ ദർശനം, ആ ഭഗവാനെ കാണാമല്ലോ, അതാണ് പരമമായിട്ടുള്ള ലാഭം എന്ന് അദ്ദേഹം നിശ്ചയിച്ചു. ഇതി സഞ്ചിന്ത്യ മനസ ഗമനായ മതിം ദദേ അപ്യസ്ത്യുപായനം കിഞ്ചിത് ഗൃഹേ കല്യാണി ദിയതാം. ഇങ്ങനെ അദ്ദേഹം മനസാ ചിന്തിച്ച് ഗമനായ മതിം ദദേ, പല പ്രാവശ്യം ഭാര്യ ആവശ്യപ്പെട്ടപ്പോൾ മനസ്സ് തീരുമാനിച്ചു ഗമനായ പോകാൻ. എന്നിട്ട് ഭാര്യയോട് പതുക്കെ ചോദിച്ചു, ഹേ കല്യാണി, കല്യാണി ഗൃഹേ ഉപായനം കിഞ്ചിത് അസ്തി, എന്തെങ്കിലും സമ്മാനം കൊടുക്കാൻ ഉണ്ടോ വീട്ടില്? കിഞ്ചിത് അസ്തി, എന്തായാലും കുഴപ്പമില്ല, വെറും കൈയോടെ പോകുന്നത് ഒരു മര്യാദയല്ല, ഈശ്വരനാണ്. ആ ഈശ്വരനെ കാണാൻ പോകുമ്പോ വെറും കൈയോടെ പോകുന്നത് ശരിയല്ല. ഗുരുക്കന്മാരെ കാണാൻ പോകുമ്പോ, രാജാവിനെ കാണാൻ പോകുമ്പോ, ഈശ്വര സവിധത്തിലേക്ക് പോകുമ്പോ, വൃദ്ധന്മാരെ കാണാൻ പോകുമ്പോ, കൊച്ചുകുട്ടികളെ കാണാൻ പോകുമ്പോ, ഈ അഞ്ച് സ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ വെറും കൈയോടെ പോകരുത് എന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. വൃദ്ധപാണിയായി നഗച്ഛേത് രാജാനം ദൈവതം ഗുരും, രാജാവിന്റെ അടുത്തേക്കും ഈശ്വരന്റെ അടുത്തേക്കും ഗുരുവിന്റെ അടുത്തേക്കും ഒപ്പം വൃദ്ധന്മാരുടെ അടുത്തേക്കും കുട്ടികളുടെ അടുത്തേക്കും. കുട്ടികളും നമ്മളുടെ കയ്യിലേക്കാ നോക്കുക, വൃദ്ധന്മാരും അവശന്മാരാണ്, നമ്മളെ കാത്തിരിക്കുകയാണ്, എന്തെങ്കിലും നമ്മൾ കൊണ്ടു കൊടുക്കുന്നു പറഞ്ഞിട്ട്. അപ്പോൾ ഭഗവാന്റെ അടുത്തേക്ക് പോകുമ്പോൾ ഗുരുക്കന്മാരുടെ അടുത്തേക്ക് പോകുമ്പോൾ, രാജാവിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ വൃദ്ധന്മാരെ കൊച്ചുകുട്ടികൾ, ഈ അഞ്ചു കൂട്ടരെ കാണാൻ പോകുമ്പോൾ വെറും. അതുകൊണ്ട് ഇനിയും നമ്മൾ ആ സംസ്കാരം കളയാതിരിക്കുക. ഇപ്പോഴത്തെ കുട്ടികൾക്ക് നമ്മുടെ ഇന്നൊന്നും വേണ്ട, എല്ലാവരുടെയും ഉണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ സംസ്കാരം അതായിരുന്നു, വൃദ്ധന്മാർ കാത്തിരിക്കും, അവർക്ക് ഇഷ്ടമുള്ളത് ആരാ കൊണ്ടു കൊടുക്കുക എന്ന്. കാരണം അവർക്ക് പോകാൻ കഴിവില്ല, വരുമാനമില്ല, പുറത്തേക്ക് പോക്കില്ല, ക്വാറന്റൈനിലാണ് എല്ലാവരും. അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും അങ്ങോട്ട് കൊണ്ടു കൊടുക്കണം. ഗുരുക്കന്മാരെ കൊടുക്കുന്നത് ആ ബഹുമാന സൂചകമായിട്ടാണ്. അങ്ങ് തന്നതിന് ഞങ്ങൾ എന്ത് തന്നാലും മതിയാവില്ല, അങ്ങ് തന്ന വിദ്യയുടെ മഹത്വം ഞങ്ങൾ അത്രത്തോളം എന്നും ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു, അതിൻ്റെ മഹത്വത്തിന് അതിൻ്റെ മൂല്യത്തിന് തിരിച്ചൊന്നും തരാൻ ഞങ്ങൾക്ക് കഴിവില്ല, എങ്കിലും ഞങ്ങളാലാവുന്നത് യഥാശക്തി എന്ന് പറഞ്ഞുകൊണ്ട് ആ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് ഗുരുവിൻ്റെ അടുത്തേക്ക്. രാജാവിനെ കാണാൻ പോകുമ്പോൾ സമ്മാനങ്ങൾ കൊണ്ടുപോകുന്നത് രാജാവിൻ്റെ പ്രീതിക്ക് പാത്രമാവാൻ, ഉദ്ദേശിച്ച കാര്യം വേഗം നടക്കും അതിനുവേണ്ടി. രാജപ്രീതി, രാജാവിനോടുള്ള ബഹുമാനം സൂചിപ്പിച്ചും
അദ്ദേഹത്തെ പ്രീതിപ്പെടുത്താനുമായിക്കൊണ്ട് തൻ്റെ കയ്യിലുള്ളത് എന്താണ് വെച്ചാലും അത് വർത്തി ആയിരിക്കണം, രാജാവിന് ഉപയോഗമുള്ളതായിക്കൊള്ളണമെന്നൊന്നുമില്ല. പക്ഷേ നമ്മുടെ മനസ്സ് രാജാവ് കാണും, എന്തായാലും അവൻ്റെ കയ്യിൽ നിസ്സാരമായിട്ടുള്ളതേ ഉള്ളൂ എങ്കിലും അത് കൊണ്ടുത്തന്നു അല്ലേ. പണ്ടൊക്കെ കൊശവന്മാര് രാജാവിനെ കാണാൻ പോകുമ്പോൾ അവരുണ്ടാക്കിയ നല്ല കലം നോക്കി കൊണ്ടു കൊടുക്കും. രാജാവിന് ആവശ്യമുണ്ടായിട്ടല്ല, അവിടെ സ്വർണ്ണ കലങ്ങളുണ്ടാവും. ആശാരിമാര് അവരുണ്ടാക്കിയ ഏതെങ്കിലും ഒരു ശില്പം കൊണ്ടുപോയി കൊടുക്കും. മൂശാരിമാര് അവരുണ്ടാക്കിയ ഒരു വിളക്കോ ഒരു പാത്രമോ കൊണ്ടുപോയി കൊടുക്കും. കൃഷിക്കാര് അവരുണ്ടാക്കിയ മത്തണോ കുമ്പളങ്ങയോ നേന്ത്രക്കൊലയോ കൊണ്ടുപോയി കാഴ്ച വയ്ക്കും. അതൊന്നും രാജാവിന് ആവശ്യമുണ്ടായിട്ടല്ല, പക്ഷേ ഇവന്റെ ഒരു മനസ്സ്, രാജാവിനോടുള്ള സ്നേഹ ബഹുമാനങ്ങളും ആദരവും പ്രകടിപ്പിക്കുന്ന മനസ്സ് കാണുമ്പോൾ രാജാവിന് അലിയും, വേഗം അലിയും, സിമ്പതി തോന്നും, പാവം തോന്നും, കാര്യം സാധിക്കും. അപ്പൊ അങ്ങനെയൊക്കെ ചില മര്യാദകൾ കുട്ടികളും നമ്മുടെ കയ്യിലേക്ക് നോക്കിയിരിക്കും, വൃദ്ധന്മാരും കയ്യിലേക്ക് നോക്കിയിരിക്കും. ഈശ്വരൻ പിന്നെ ഒന്നും പറയില്ല, നമ്മുടെ കർത്തവ്യമാണ് കൊടുക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയുണ്ട് വിധി. അപ്പൊ അതനുസരിച്ച് അദ്ദേഹം ചോദിച്ചു, കല്യാണി മോളെ എന്തെങ്കിലും ഉണ്ടോ വീട്ടില്, ദിയത പ്ലീസ് ഗിവ് മീ എന്ന് പറഞ്ഞു. ദേവി ഒന്നും മിണ്ടിയില്ല. നമ്മളൊക്കെ ആണെങ്കിൽ ചീത്ത വിളിച്ചിട്ടുണ്ടാവും, പിന്നെ നിങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടോ ചോദിക്കും. ഇവിടെ പട്ടിണിയായിട്ട് എത്ര ദിവസമായി, ഇവിടെ ഒരു ചുക്കു ഇരിപ്പില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ദേവി ഒന്നും മിണ്ടിയില്ല. ദേവി അടുത്ത വീടുകളിലേക്ക് ഓടിച്ചെന്നു. യാചിത്വാ ചതുരോ മുഷ്ടീൻ വിപ്രാൻ പ്രതുക തണ്ടുലാൻ ശൈലഖണ്ഡേന താൻ ബദ്വാ ഭർത്രേ പ്രാദാതുപായണം. ആ ദേവി ചെന്ന് ചതുരോ മുഷ്ടീൻ വിപ്രാൻ യാചിത്വ അടുത്തുള്ള ബ്രാഹ്മണരോട് ചെന്ന് യാചിച്ചു. ബ്രാഹ്മണ ഗൃഹങ്ങളിൽ ചെന്ന് യാചിച്ച് നാല് മുഷ്ടി പൃഥുക തണ്ടുലാൻ, നാല് പിടി അവിൽ മണികൾ ശൈലകണ്ഠേന ബദ്വ തുണിക്കഷ്ണം കൊണ്ട് ബദ്ധിച്ച് ഭർത്രേ പ്രാദാത് ഉപായനം ഭർത്താവിനായിക്കൊണ്ട് സമ്മാനിച്ചു കൊണ്ടുകൊടുക്കൂ അങ്ങയുടെ സഖാവിന്, അങ്ങയുടെ കൂട്ടുകാരന് എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാന് കൊടുക്കാൻ കാഴ്ച വസ്തുവായിട്ട് നാല് പിടി അവില് നാല് വീടുകളിൽ നിന്ന്, അത് ചിലപ്പോൾ നാല് വർണ്ണമായിരിക്കാം, കല്ലും നെല്ലും ഒന്നും ഉണ്ടാവില്ല, അത്ര മോശക്കാരൊന്നുമല്ല അവരൊക്കെ. അതൊക്കെ രാമവൃത്തുവാരുടെ നമ്പറുകളാണ്, ഒരു പ്രാസം ഒപ്പിച്ചതാണ്. കല്ലും നെല്ലും ഏറും അപ്പൂതുകം പൊതിഞ്ഞൊരു തുണിയിൽ കെട്ടി എന്നൊക്കെ പ്രാസം ഒപ്പിച്ചതാണ്. അത് പോട്ടെ, അത് നമുക്ക് അവഗണിക്കാം. കല്ലും നെല്ലും ഒന്നും ഉണ്ടാവില്ല, അഥവാ ഉണ്ടെങ്കിൽ തന്നെ ദേവി നോക്കിക്കൊടുക്കും, പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് നോക്കിക്കൊടുക്കും, ഇപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ട്. അത്ര മോശക്കാരിയൊന്നുമല്ല ഈ കല്യാണി. കല്യാണി എന്ന് പറഞ്ഞാൽ മംഗളശീലയാണേ, നല്ല സംസ്കാര സമ്പന്നയാണ്. അപ്പൊ സംസ്കാര സമ്പന്നരായിട്ടുള്ള ഒരാള്, ഒരു മഹാനായിട്ടൊരു ഈശ്വര തുല്യനായിട്ടൊരാളെ കാണാൻ പോകുമ്പോൾ ഇതുപോലെ കല്ലും നെല്ലും ഒക്കെ കൊടുത്തുവിടുവോ, മാന്യതയാണോ? ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, കൊടുത്തിട്ടേ ഇല്ല, കല്ലും നെല്ലും കൊടുത്തിട്ടേ ഇല്ല. അങ്ങനെ ചിന്തിക്കുകയേ വേണ്ട. വാരരെന്തോ പറയട്ടെ, പാവം വാരര്. നാരായണ സദാനാദായ വിപ്രാഗ്രഹ പ്രേയൂ ദ്വാരകാം കില കൃഷ്ണ സന്ദർശനം മഹ്യം കഥം സ്യാദിതി ചിന്തയൻ. ആ മഹാത്മാവ്, ആ വിപ്രാഗ്രിയൻ താനാദായ ഭാര്യ കൊടുത്ത അതിനെ സ്വീകരിച്ചുകൊണ്ട് ദ്വാരകാം പ്രയൗ കില ദ്വാരകയിലേക്ക് യാത്രയായി ഇത്രേ കൃഷ്ണ സന്ദർശനം മഹ്യം കഥം സ്യാദ്, ഞാൻ എങ്ങനെ ഭഗവാനെ കാണും, എങ്ങനെയായിരിക്കും ആ ദർശനം, കണ്ടാൽ ബാല്യത്തിൽ കണ്ട എന്നെ തിരിച്ചറിയുമോ, ആ പ്രഭു എങ്ങനെയായിരിക്കും എന്നെ സ്വീകരിക്കുക. അടുത്ത കാലത്താണ് ദ്രുപദൻ എന്ന രാജാവ് ദ്രോണൻ എന്ന തന്റെ സഹപാഠിയെ നിഷേധിച്ചത്, നിന്ദിച്ചത്, ശത്രുക്കളായി തീർന്നത്. അതുപോലെ ആവില്ല എന്റെ മഹാപ്രഭു, തീർച്ചയായിട്ടും അദ്ദേഹം ബ്രഹ്മണ്യനാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ബ്രാഹ്മണ പ്രിയനാണ്, ബ്രാഹ്മണരെ ബഹുമാനിക്കുന്നവനാണ്, തീർച്ചയായിട്ടും എന്നെ കണ്ടാൽ അറിയാതിരിക്കില്ല.
എന്നെ സ്വീകരിക്കും, എന്തൊക്കെയാണ് ചെയ്യുക എന്ന് എനിക്കറിയില്ല എന്നിങ്ങനെ ഉള്ളിൽ കരുതിക്കൊണ്ട് കൃഷ്ണ സന്ദർശനം മഹ്യം കഥം സ്യാത് ഇതി ചിന്തയൻ, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം സഞ്ചരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ മേൽപ്പത്തൂരിൻ്റെ ഒപ്പം പോവുക, നമുക്ക് മൂന്നാമത്തെ ശ്ലോകം. ഇതിരിതോയം പ്രിയയാ ക്ഷുതാർത്ഥയ ജുഗുപ്സമാനോപി തനേ മദാവഹേ തദാ ത്വദാലോകന കൗതുകാദ്യയൗ വഹൻ പഠാന്തേ പൃഥുഗാൻ ഉപായനം. ഇതിരിതോയം പ്രിയയാ ക്ഷുതാർത്ഥയ, ഇപ്രകാരം ഈരിതഹ പറയപ്പെട്ടവനായി ആര്? ഈ സുധാമാവ് കുചേലൻ ആരാൽ? ക്ഷുതാർത്ഥയാ പ്രിയയാ, വിശന്ന് പീഡിതയായ ആ ദരിദ്രയായ ഭാര്യയാൽ, പ്രിയയാൽ. ജുഗുപ്സമാനോപി ധനേ മുദാവഹേ മദാവഹേ, ധനം ജുഗുപ്സ്യമാണ്. ജുഗുപ്സ്യം എന്നാൽ അധികമായാൽ വർദ്ധിച്ചു വരും അഹങ്കാരം. മതം മതാവഹേ, മതത്തെ കൊണ്ടുവരുന്നതാണ് ധനം, അഹങ്കാരത്തെ കൊണ്ടുവരുന്നതാണ്. അതുകൊണ്ട് ധനത്തിൽ അദ്ദേഹത്തിന് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. ജുഗുപ്സമാനഹ എന്നാ പറയണത്, മതാവഹേ ധനേ ജുഗുപ്സമാനഹ, അധികം ധനമേ പാടില്ല, അത് അഭിമാനമുണ്ടാക്കും, ഗർവമുണ്ടാക്കും, അപകടകാരിയാണ് എന്ന് ചിന്തിക്കുന്നവനായിരുന്നു കുചേലൻ. എന്നാലോ തഥാ ത്വദാലോകന കൗതുകാത്, അങ്ങയെ കാണാനുള്ള കൗതുകത്തോടുകൂടെ യയൗ യാത്രയായി, വഹൻ പടാന്തേ പ്രതുഗാൻ, പടാന്തേ വസ്ത്രാന്തേ ചേലാന്തേ, വസ്ത്രത്തിന്റെ അറ്റത്ത് ആ പ്രതുകങ്ങളെ അവിൽമണികളെ ഉപായനം വഹൻ സമ്മാനമായിട്ട് അവിൽമണികളെ ധരിച്ചുകൊണ്ട് വഹിച്ചുകൊണ്ട് അദ്ദേഹം യാത്രയായി. അപ്പൊ കക്ഷത്തിൽ ധരിച്ചു എന്നല്ല, പടാന്തേ വഹൻ എന്നാണ്. പടാന്തേ എന്ന് പറഞ്ഞാൽ വസ്ത്രത്തിന്റെ തുമ്പിൽ കെട്ടിയിട്ടു എന്നാണ്. അദ്ദേഹത്തിന്റെ ഉത്തരീയത്തിന്റെ തുമ്പില് കെട്ടിയിട്ടു, അല്ലെങ്കിൽ മടിക്കുത്തിന്റെ തുമ്പിൽ കെട്ടിയിട്ടു എന്ന് പറയാം. വസ്ത്രാന്തമാണ്, അല്ലാതെ കക്ഷത്തെടുക്കി എന്നൊന്നും പറഞ്ഞിട്ടില്ല. മേലിൽ നമ്മൾ അങ്ങനെ ചിന്തിച്ചു പോകരുത്. ഒരു ഒരു പദ്യം ഒരു കവി അങ്ങനെ എഴുതി എന്ന് പറഞ്ഞിട്ട് കക്ഷത്തെടുക്കാൻ പാടുള്ളതല്ല. ഭക്ഷണ പദാർത്ഥമാണത്, നിവേദിക്കാനുള്ളതാണത്. കക്ഷത്ത് വെച്ചാൽ വേർത്ത് നാറി ആര് തിന്നും? അവനവൻ തിന്നു ഒന്നാമത്, പിന്നെയല്ലേ നാട്ടുകാർക്ക് കൊടുക്കാൻ, പിന്നെയല്ലേ ഭഗവാന് കൊടുക്കാൻ. അതുകൊണ്ട് കക്ഷത്തിൽ വെക്കുന്ന പ്രശ്നമേ ഇല്ല. പടാന്തേ എന്ന മേൽപ്പത്തൂരും ഇവിടെ ചൈലകണ്ഠേന ബദ്വ എന്നേ പറഞ്ഞിട്ടുള്ളൂ. ആ അദ്ദേഹം അതിനെ വഹിച്ചുകൊണ്ട് പോയി എന്നാണ്. അപ്പൊ നമ്മുടെ എന്താ പറയുക, മലയാള മനസ്സൊന്ന് മാറ്റിയെടുക്കേണ്ടതുണ്ട്. മാവേലിയെ ചിത്രീകരിച്ചിരിക്കുന്നത് പോലെ മാറ്റിയെടുക്കാനുണ്ട് കുചേലനെയും. തുടർന്ന് ഗതോയമാശ്ചര്യമയീം ഭവൽപുരീം ഗൃഹേഷു ശൈബ്യാഭവനം സമേവാൻ പ്രവിശ്യ വൈകുണ്ഠമിവാപനിർവൃത്തിം തവാദി സംഭാവനയാതു കിം പുനഃ. ഗതോയമാശ്ചര്യമയീം ഭവൽപുരീം ഗൃഹേഷു ശൈബ്യാഭവനം സമേവാൻ പ്രവിശ്യ വൈകുണ്ഠമവാ ഇവാപനിർവൃത്തിം തവാദി സംഭാവനയാതു കിം പുനഃ. അദ്ദേഹം ഗതഹ അയം പ്രവേശിച്ചു എവിടെ? ആശ്ചര്യമയീം ഭവൽ പുരീം, അങ്ങയുടെ പുരിയെ പ്രവേശിച്ചു. അതിൽ ഗൃഹേഷു 16,008 ഗൃഹങ്ങളുണ്ട്. അതിൽ എവിടെ ചെന്നു? ശൈബ്യാഭവനം സമയീവാൻ, ശൈബ്യയുടെ ഭവനത്തിലേക്ക് പ്രാപിച്ചു എന്നാണ് മേൽപ്പത്തൂർ പറയുന്നത്. ഭാഗവതത്തില് ആളുടെ പേരൊന്നും പറയുന്നില്ല, പക്ഷേ രമാദേവി വീശറി കൊണ്ട് വീശുന്നുണ്ട്, കുചേലന് വീശിക്കൊടുക്കുന്നുണ്ട് സാക്ഷാൽ രമാ. അപ്പൊ രുക്മിണീ ഗൃഹമാണെന്ന് ഭാഗവതം പറയുന്നുണ്ട്. ഇവിടെയും രമയെ അവതരിപ്പിക്കുന്നുണ്ട്, കയ്യിൽ വന്ന് പിടിക്കുന്നത് രമയാണ്. അപ്പൊ രമയുണ്ട് അവിടെ. ഇന്ത്യയുടെ മറ്റൊരു പേരാണ് ശൈബ്യ എന്നാണ് എന്തോ മേൽപ്പത്തൂര് പറഞ്ഞു പോയത്. എവിടെയാണ് അതിന്റെ പ്രമാണമെന്നറിയില്ല.
പക്ഷെ ഭാഗവതത്തിൽ അത് പറഞ്ഞിട്ടില്ല. ഭാഗവതത്തില് രുക്മിണീ ദേവിയാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതും, രുക്മിണീ ദേവിയാണ് വീശിക്കൊടുക്കുന്നതും, രുക്മിണീ ദേവിയാണ് ഭഗവാൻ രണ്ടാമത്തെ പിടി ഉണ്ണാൻ പോകുമ്പോൾ കൈപിടിക്കുന്നതും. അപ്പൊ രുക്മിണീ ദേവിയുടെ നിറസാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത് രുക്മിണീ ഗൃഹം തന്നെയാണ് എന്ന് ഊഹിക്കാം. ഇവിടെ ഭാഗവതം പറയുന്നത് ഗൃഹം ദ്യഷ്ടസഹസ്രാണാം മഹിഷീണാം ഹരേർ ദ്വിജഹ വിവേശ ഏകതമം ശ്രീമദ് ബ്രഹ്മാനന്ദം ഗതോയഥ. 16,000 ഭാര്യമാരുടെ ഗൃഹങ്ങളിൽ ബ്രഹ്മാനന്ദം പ്രാപിച്ചതുപോലെ ഒന്നിലേക്ക് പ്രവേശിച്ചു എന്നാണ്. ഒന്നിലേക്ക് എന്നേ ഉള്ളൂ, ഏതൊന്നിലേക്ക്, ആരുടെ ഗൃഹത്തിലേക്ക് എന്നൊന്നുമില്ല. ഏതോ ഒന്നിലേക്ക് പ്രവേശിച്ചു. അദ്ദേഹത്തിന് പ്രവേശിച്ചപ്പോഴോ വൈകുണ്ഠത്തിൽ പോയ പോലെ, അല്ലെങ്കിൽ ബ്രഹ്മാനന്ദം പ്രാപിച്ച പോലെ എന്ന്. ഇദ്ദേഹം വൈകുണ്ഠ നിർവൃതി പ്രവിശ്യ വൈകുണ്ഠമിവാപ നിർവൃതി, വൈകുണ്ഠത്തിൽ പ്രവേശിച്ച പോലെയുള്ള നിർവൃതി ഉണ്ടായി. പിന്നെയോ തവ അതിസംഭാവനയാതു കിം പുനഃ എന്ന് മേൽപ്പത്തോട് ചോദിക്കണം. അങ്ങയുടെ അതിസംഭാവന എന്ന് പറഞ്ഞാലോ ഭഗവാന്റെ അതിയായ ബഹുമാന പ്രകടനങ്ങൾ, പൂജാദികൾ. അതിഥിയെ എങ്ങനെയാണ് ഭഗവാൻ പൂജിച്ചത് എന്ന് അങ്ങനെയുള്ള അതിയായിട്ടുള്ള സംഭാവന കൊണ്ട് പറയേണ്ടതുണ്ടോ? കിം പുനഃ, അദ്ദേഹത്തിന് നിർവൃതി ഇല്ലാതിരിക്കുവോ? അപ്പോ ഇവിടെ ഭഗവാൻ തന്നെയാണ് എന്തൊക്കെ ചെയ്തത് എന്നും ഭാഗവതം പറയുന്നു. ഇവിടെ അതിസംഭാവന എന്നേ പറഞ്ഞുള്ളൂ. ഇവിടെ പറയണു ഭഗവാൻ ഓടിച്ചെന്നെതിരേറ്റു എന്നാണ്. ഭാര്യയോടുകൂടി പര്യങ്കത്തിൽ അതിഥിയെ കാത്തിരിക്കുകയായിരുന്നു. ഭഗവാൻ ദൂരത്തു നിന്ന് തന്നെ കണ്ടപ്പോൾ തം വിലോക്യാച്യുതോ ദൂരാത് പ്രിയാപര്യങ്കമസ്ഥിത സഹസോത്തായ ചാഭ്യേത്യ ദോർഭ്യാം പര്യഗ്രഹിന്നുത. ദൂരത്തു നിന്ന് ഓടിച്ചെന്ന് നേരിട്ട് ചെന്ന് ദോർഭ്യാം രണ്ടു കൈകളെ കൊണ്ടും പര്യഗ്രഹീത പരിഗ്രഹിച്ചു ആലിംഗനം ചെയ്തു. മുദാ സന്തോഷപൂർവം നിർവൃതിയോടെ സുഹൃത്തിനെ ആലിംഗനം ചെയ്തു വരവേറ്റു. സഖ്യു പ്രിയസ്യ വിപ്രർഷേ രംഗസംഗ അതിനിർവൃത പ്രീതോ വ്യമുഞ്ചത ബിന്ദു നേത്രാഭ്യാം പുഷ്കരേ ക്ഷണ. സഖ്യു പ്രിയസ്യ വിപ്രർഷേഹെ, തന്റെ സഖാവും പ്രിയനുമായ വിപ്രർഷിയുടെ ആ ബ്രാഹ്മണ ശ്രേഷ്ഠന്റെ അംഗസംഗം കൊണ്ട് അതിനിർവൃത. ആര്? ഭഗവാൻ. കുചേലനെ ആലിംഗനം ചെയ്തപ്പോ ഭഗവാന് നിർവൃതി. പ്രീത, അദ്ദേഹം വളരെ പ്രീതിയുള്ളവനായി. നേത്രാഭ്യാം അബിന്ദൂൻ വ്യമുഞ്ചത്, കണ്ണുകൾ രണ്ടിൽ നിന്നും ധാരയായി കണ്ണുനീരൊഴുക്കി. ആനന്ദ കണ്ണുനീർ ആനന്ദാശ്രുക്കൾ പൊഴിച്ചു താമരക്കണ്ണൻ. എന്തുകൊണ്ടോ ശൗരി കണ്ണു നീരണിഞ്ഞു ധീരനായ ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. ആ വരികൾ നമുക്ക് ഓർമ്മിക്കാം, നല്ല വരികളാണ്. ആ ചെന്താമര കണ്ണൻ കരഞ്ഞിട്ടില്ല. ആ അന്തണനെ കണ്ടുള്ള സന്തോഷം കൊണ്ട്, കാലങ്ങൾ കഴിഞ്ഞ് കണ്ട സുഹൃത്തിനെ കണ്ടതുള്ള സന്തോഷം കൊണ്ട് ആനന്ദാശ്രുക്കളെ പൊഴിച്ചു എന്നാണ്. അതോ ഉപവേശ പര്യങ്കേ സ്വയം സഖ്യു സമർഹണം ഉപഹൃത്യ അവനിജ്യ അസ്യ പാദൌ പാദാവനേജനീഹി അഗ്രഹീ ശിരസാരാജൻ ഭഗവാൻ ലോകപാവനഃ വെലിംബ ദിവ്യഗന്ധേന ചന്ദനാകരു കുങ്കുമൈഹി. തന്റെ പ്രിയയോടുകൂടിയിരിക്കുന്ന പര്യങ്കത്തില് പിടിച്ചിരുത്തി, അവിടേക്ക് മുകളിലേക്ക് പിടിച്ചിരുത്തി, ആ മഞ്ചത്തിലേക്ക് ഇരുത്തി, താൻ തന്നെ നേരിട്ട് തന്റെ സഖാവിനുള്ള സമർഹണം ഉപഹൃത്യ, ആ ഉപഹാരങ്ങളെ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണോ ചെയ്യേണ്ടത് ആ വിധിപ്രകാരം കാലുകഴുകൽ മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. അതാണ് അവനിജ്യ അസ്യ പാദവും. അസ്യ പാദവും അവനിജ്യ, അവന്റെ പാദങ്ങളെ അവനേചനം ചെയ്ത്. പാദാവനേചനീഹി ശിരസ അഗ്രഹീത്. പാദാവനേജനി എന്ന് പറഞ്ഞാൽ പാദതീർത്ഥം. കുചേലന്റെ കാലുകഴുകിയ വെള്ളം ഭഗവാൻ തന്റെ ശിരസിലെടുത്ത് ധരിച്ചു. ലോകപാവലൻ പാവനനായിട്ടുള്ള ഭഗവാൻ, ഭഗവാന്റെ പാദതീർത്ഥമാണ് ഗംഗയായത്. ഇവിടെയുണ്ട് ഭഗവാൻ ഈ ബ്രാഹ്മണന്റെ പാദതീർത്ഥം ശിരസാ ധരിക്കുന്നു. എന്നിട്ടോ ദിവ്യഗന്ധം ചന്ദന അകരു കുങ്കുമൈഹി, ചന്ദനം അഖില് കുങ്കുമം മുതലായ ഗന്ധങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ പാദത്തിൽ
പൂശിക്കൊടുത്തു എന്നാണ്. അപ്പൊ വേണ്ട അതിഥി പൂജയെല്ലാം മര്യാദക്ക് ചെയ്തു, ദീപാവലികളെ കൊണ്ടും ധൂപങ്ങളെ കൊണ്ടും ഒക്കെ വേണ്ട പോലെ പൂജിച്ചു, താമ്പൂലം കൊടുത്തു, സ്വാഗതവാക്യങ്ങളെ പറഞ്ഞു, കുശല പ്രശ്നങ്ങളെ പറഞ്ഞു, ഒരു പശുവിനെയും കൊടുത്തു എന്ന് അർച്ചിത്വ ആവേദ്യ താമ്പൂലം ഗാംച സ്വാഗതം അബ്രവീത്. ഗാംച, ഒരു പശുവിനെ കൊടുക്കുക എന്നുള്ളതൊരു സമ്പ്രദായമാണ്. അതിഥി വന്നാൽ ഗൃഹത്തിലുള്ള പശുക്കളിൽ ഒരു ഏറ്റവും നല്ല പശു അതിഥിക്ക് മാറ്റിവെക്കും. ആ പശുവിന്റെ പാല് അതിഥി പോകുന്നത് വരെ അതിഥിക്കുള്ളതാണ്. വേണമെങ്കിൽ അതിഥി പോകുമ്പോൾ ആ പശുവിനെ കൂടെ കൊണ്ടുപോകാം. അങ്ങനെയാണ് പഴയ സമ്പ്രദായം. ആ പശുവിന്റെ പാല് വീട്ടുകാരെടുക്കില്ല, അത് അതിഥിക്കുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സമ്പ്രദായ പ്രകാരം ഒരു പശുവിനെ സമർപ്പിച്ചു, സ്വാഗതവാക്യങ്ങളെ പറഞ്ഞു. അതാണ് ഇവിടെ മേൽപ്പത്തൂർ അഞ്ചാം ശ്ലോകത്തിൽ പറയുന്നത്. പ്രഭൂജിതം തം പ്രിയയാചവീജിതം കരേ ഗൃഹീത്വാ കഥയ പുരാകൃതം യദിന്ദനാർത്ഥം ഗുരുദാര ചോദിതൈഹി അപർത്തു വർഷം തദമർഷികാനനി. പ്രപൂജിതം തം പ്രിയയാ ച വീജിതം കരേ ഗൃഹീത്വാ കഥയഃ പുരാകൃതം. ഗുരുവായൂരപ്പ തം പ്രിയയാ വീജിതം, അങ്ങയുടെ പ്രിയയായിട്ടുള്ള സാക്ഷാൽ ലക്ഷ്മീദേവി രുക്മിണീദേവി തന്നെ വ്യജനം കൊണ്ട് വീശിക്കൊടുത്തു ആ മഹാത്മാവിനെ. അങ്ങ് തന്നെ അദ്ദേഹത്തെ വേണ്ട രീതിയിലൊക്കെ പൂജിച്ചു. അപ്പൊ ഭഗവാൻ തന്റെ വിശിഷ്ട അതിഥിയായി പൂജിക്കണ കണ്ടപ്പോൾ ദേവിയും മോശമാക്കിയില്ല. തന്റെ ഭർത്താവിന് ആരാണോ വിശിഷ്ട അതിഥി, തനിക്കും അദ്ദേഹം പൂജ്യനാണ്, ആരാധ്യനാണ് എന്ന് സ്വീകരിച്ചുകൊണ്ട് പതിവ്രതയായ രുക്മിണീദേവി ആ ചാമര വ്യജനമെടുത്ത് കുചേലന് ക്ഷീണം തീർത്തുകൊണ്ട് വീശിക്കൊടുത്തു എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ 23-ാം ശ്ലോകത്തിൽ ഭാഗവതത്തിൽ പറയുന്നു, കുചൈലം അനിലം ക്ഷാമം സാക്ഷാതായ ലക്ഷ്മീദേവിയാണ് ഇവിടെ ചാമരവ്യജനം കൊണ്ട് പരിചരിച്ചത്. കണ്ടാൽ അറയ്ക്കും മറ്റുള്ളവർക്കൊക്കെ. അങ്ങനെയുള്ള ഒരാളെയാണ് ഇവിടെ ലക്ഷ്മീദേവി പൂജിക്കുന്നത്. അത് കണ്ടിട്ടോ അന്തഃപുരജനോ ദൃഷ്ട്വാ കൃഷ്ണേനാമല കീർത്തിന വിസ്മിതോഭൂത അതിപ്രീത്യ അവധൂതം സഭാജിതം. അന്തഃപുരത്തിലുള്ള മറ്റു ഭൃത്യജനങ്ങളും മറ്റു ബന്ധുജനങ്ങളും എല്ലാം കണ്ടിട്ട് ഈ ഭഗവാൻ അമലകീർത്തിയായ കൃഷ്ണൻ അദ്ദേഹം അതിപ്രീതിയോടുകൂടി ഈ അവധൂതനെ, ഈ വൃത്തിയില്ലാത്തൊരു മനുഷ്യനെ, അവധൂതൻ എന്നാൽ ദൂനനം ചെയ്യുന്നതിൽ അവഗണനയുള്ളവൻ, ശരീരശുദ്ധിയോ ശരീരത്തെ പോഷിപ്പിക്കുന്നതിലോ വസ്ത്രധാരണങ്ങളിലോ ശ്രദ്ധയില്ലാത്ത ആളുകളെയാണ് അവധൂതൻ എന്ന് പറയുക. ദൂനനം ചെയ്യുക എന്ന് പറഞ്ഞാൽ വൃത്തിയാക്കുക. ദൂനനം ചെയ്യുന്നതിൽ അവഗണനയുള്ളവൻ അവധൂതൻ. താടിയും തലയൊന്നും വൃത്തിയാക്കാതെ, നഖം വെട്ടാതെ, പൊട്ടുതൊടാതെ, പൗഡർ തൊടാതെ, വസ്ത്രധാരണം നന്നായി നടക്കാതെ, കാഷ്വലായിട്ട് തോന്നിയ പോലെ നടക്കുന്നവനെയാണ് അവധൂതൻ എന്ന് പറയുക. ഒരു ഭ്രാന്തനെ പോലെ, ഉന്മത്തനെ പോലെ, വസ്ത്രധാരണത്തിലൊന്നും ഒരു ശ്രദ്ധയുമില്ലാതെ, മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്നുള്ള ചിന്തയേ ഇല്ലാതെ നടക്കുന്നവരെയാണ് അവധൂതന്മാരെന്ന് പറയുക. ശരീര ധാരണത്തിൽ, ശരീര വസ്ത്രധാരണത്തിൽ ശ്രദ്ധയില്ലാത്തവർ. അങ്ങനെയുള്ള ഈ ഒരു ദരിദ്രനെ ഭഗവാനാൽ അതിപ്രീത്യാ സഭാജിതം ദൃഷ്ട്വ, ഭഗവാൻ അതിപ്രീതിയോടുകൂടി പൂജിക്കുന്നത്, ബഹുമാനിക്കുന്നത് കണ്ടിട്ട് ഈ അന്തപുരവാസികളൊക്കെ മൂക്കത്ത് വിരൽ വെച്ചു. വിസ്മിതോ അഭൂത്, വിസ്മയിച്ചവരായി ഭവിച്ചു. അവർ സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും പറയണം, കണ്ണിൽ നോക്കണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും, ആരാത്? കിം അനേന കൃതം പുണ്യം അവധൂതേന ഭിക്ഷുണ ശ്രിയാഹീനേന ലോകേസ്മിൻ ഗർഹിതേന അധമേന ച അനേന അവധൂതേന ഭിക്ഷുണ കിം പുണ്യം കൃതം. ഈ വൃത്തികെട്ട ഈ ഭിക്ഷുവിനാൽ, ഈ ദരിദ്രവാസിയാൽ എന്ത് പുണ്യമാണ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവുക? ലക്ഷ്മിയില്ലാത്തവൻ, ദരിദ്രവാസി,
ഈ ലോകത്തിൽ എല്ലാവർക്കും ഗർഹിതനായിരിക്കുന്നവൻ, അധമനായിരിക്കുന്നവൻ, അങ്ങനെയുള്ള ഇവൻ എന്ത് പുണ്യം ചെയ്തിട്ടുണ്ടാവും? യോസൌ ത്രിലോക ഗുരുണ ശ്രീനിവാസേന സംവൃത പര്യങ്കസ്താം ശ്രിയം ഹിത്വ പരിശ്വക്തോ അഗ്രജോ യഥാ. ഈ അവധൂതനിതാ ശ്രീനിവാസനാൽ, ലക്ഷ്മീനിവാസനാൽ, ലോകഗുരുവായിട്ടുള്ള ഭഗവാനാൽ സംവൃത, സ്വയം എടുക്കപ്പെട്ടിട്ട്, ഭരിക്കപ്പെട്ടിട്ട്, പര്യങ്കത്തിലിരിക്കുന്ന ഭാര്യയെ മാറിയിരിക്കാൻ പറഞ്ഞിട്ട് അവിടേക്ക് എടുത്ത് ആലിംഗനം ചെയ്ത് എടുത്തു വച്ചിരിക്കുന്നു. അഗ്രജോയത, ജ്യേഷ്ഠൻ വരുമ്പോഴാണ് ഇങ്ങനെയൊക്കെ സ്വീകരിക്കുക. ബലരാമസ്വാമിക്കുള്ള സ്വീകരണമാണ് ഇതുപോലെ, വേറെ ആരും ഇങ്ങനെ സ്വീകരിക്കുന്ന കണ്ടിട്ടില്ല. ആ സ്ഥാനത്താണ് ഇവിടെ കുചേലനെ ഇങ്ങനെ സ്വീകരിക്കുന്നത്. ഇത് കണ്ട് ആ സഭാവാസികൾ എല്ലാം ആശ്ചര്യഭരിതരായി എന്ന് പറയുക, ആരാ ഇയാൾ, എന്ത് പുണ്യമാ ഇയാൾ ചെയ്തത് എന്ന്. കഥയാൻ ചക്രദുർഗാദാഹ പൂർവ ഗുരുകുലേ സതോഹ ആത്മനോർ ലളിതാരാജൻ കരൗ ഗൃഹ്യ പരസ്പരം. പൂർവ ഗുരുകുലേ സതോഹ, രണ്ടുപേരും ഗുരുകുലത്തിൽ വസിച്ചിരിക്കുന്ന കാലത്ത് എന്തൊക്കെയാണോ സംഭവങ്ങൾ, ആത്മനോഹോ ലളിതാഹ, അവരവരുടേതായിട്ടുള്ള ആ ഓർമ്മകളെ പുതുക്കിക്കൊണ്ട് പരസ്പരം കരൗഗൃഹ്യ, അങ്ങോട്ടും ഇങ്ങോട്ടും കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട്, ഗാദാഹ കഥയാൻ ചക്രദുഹു, ആ ഗാഥകളെ അവരങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ തുടങ്ങി, പഴയ ഓർമ്മകൾ പുതുക്കാൻ തുടങ്ങി എന്നാണ്. അതാണ് ഇവിടെ മേൽപ്പത്തൂരും പറഞ്ഞത്, കരേ ഗൃഹീത്വ കഥയ പുരാകൃതം. കയ്യിൽ പിടിച്ചുകൊണ്ട് അകഥയ അകഥയ ഗുരുവായൂരപ്പ ത്വം അകഥയ, അങ്ങ് പറഞ്ഞുല്ലോ ആ കുചേലനോട് പുരാകൃതം, പണ്ട് ചെയ്ത കഥകള്. യതിന്ദനാർത്ഥം ഗുരുദാര ചോദിതൈഹി അപർത്തു വർഷം തദമർഷികാനനേ. ആ ഇന്ദനാനയനത്തിനായിക്കൊണ്ട് ഗുരുദാര ചോദിതൈഹി, ഗുരുദാരങ്ങളാൽ, ഗുരുദാരങ്ങൾ എന്നാൽ ഗുരുവിന്റെ പത്നി, ആ ഗുരുപത്നി സാന്ദീപനി മഹർഷിയുടെ പത്നിയാൽ പ്രേരിതരായിട്ട് നിങ്ങൾ ആ വൈകുന്നേരം വിറക് ശേഖരിക്കാൻ പോയില്ലേ ഇന്ധനാർത്ഥം, ആ കഥ. അപ്പൊ എന്തുണ്ടായി? അപർത്തുവർഷം. അപർത്തുവർഷം എന്ന് പറഞ്ഞാൽ അപർ ഋതു, ഋതുവല്ലാത്ത കാലത്ത്, മഴക്കാലം അല്ലായിരുന്നു, മഴ പ്രതീക്ഷിക്കുന്നില്ല, നല്ല തെളിഞ്ഞ സമയത്താണ് പോയത്, മഴയുണ്ടാവുമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ പെട്ടെന്ന് മഴയുണ്ടായി. അതാണ് അപർതു, അപർതുവർഷം, അപർത്തുവർഷം, അകാലത്തുണ്ടായ മഴ, പെട്ടെന്നുണ്ടായ മഴ. അതിനെ തത് അമർഷി, തത് അമർഷി എന്ന് പറഞ്ഞാൽ അത് സഹിച്ചു നിങ്ങൾ, എവിടെ കാനനെ, ആ കാനനത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ ആ മഴ മുഴുവൻ സഹിച്ചില്ലേ, ആ കഥ നിങ്ങൾ പറഞ്ഞില്ലേ പരസ്പരം എന്ന് മേൽപ്പത്തൂർ ചോദിക്കുകയാണ്. അതിവിടെ വളരെ വിസ്തരിച്ചിട്ടാണ് ഭഗവാനും കുചേലനും തമ്മിലുള്ളതായിട്ടുള്ള സംവാദം വർണ്ണിച്ചിട്ടുള്ളത്. അദ്ദേഹം ആദ്യം തൊട്ടേ ചോദിക്കുന്നു, അല്ല അങ്ങ് ഗുരുകുലത്തിൽ ദക്ഷിണയെല്ലാം ചെയ്ത ശേഷം പോയിട്ട് ഗൃഹസ്ഥാശ്രമി ആയിയോ, വിവാഹമൊക്കെ കഴിച്ചോ, ഇത്രീ പരിഭവമുണ്ട്, എന്നെ വിളിച്ചില്ലല്ലോ, വിവാഹമൊന്നും അറിയിച്ചില്ലല്ലോ എന്ന മട്ടില് അങ്ങയെ പോലെയുള്ള ആൾക്ക് അന്ന് തന്നെ ഗുരുകുലത്തിലെ ഞാൻ നോട്ട് ചെയ്തിരുന്നു, ഒരു നിസ്സംഗനായിരുന്നു, ലൗകിക കാര്യങ്ങളിലൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് വിവാഹം കഴിച്ചോ ഇല്ലയോ എന്ന് എനിക്ക് ഉറപ്പിക്കാനാവില്ല, എങ്കിലും ലോകത്തിന് മാതൃകയായിട്ട് അങ്ങ് ഗൃഹസ്ഥാശ്രമധർമ്മം സ്വീകരിച്ച് കാണും എന്നെ പോലെ. ഭഗവാൻ തന്നെ തന്നെ ഉദാഹരിക്കുന്നുണ്ട്, എന്നെ പോലെ എന്ന് പറയുന്നുണ്ട്. യഥാഹം ലോകസംഗ്രഹം കേചിത് കുർവന്തി കർമാണി കാമൈരഹതചേതസ ത്യജന്ത പ്രകൃതിർദേവീഹി യഥാഹം ലോകസംഗ്രഹം. ലോകത്തിന് മാതൃകയായിക്കൊണ്ട് ഞാൻ ചെയ്യുന്ന പോലെ ഗൃഹസ്ഥാശ്രമധർമ്മം സ്വീകരിച്ച് ഒന്നിലും സംഘമില്ലാതെ കഴിയുന്നുണ്ടാവും അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആ പഴയ ഓർമ്മകൾ പുതുക്കി അതിനുശേഷം ചോദിക്കുകയാണ്, അതേ ഓർമ്മയുണ്ടോ? കച്ചിത് ഗുരുകുലേ വാസം ബ്രഹ്മൻ സ്മരസി നൗ യഥ ദ്വിജോ വിജ്ഞായ വിജ്ഞേയം തമസഃ പാരമസ്നുതേ. ആ ഗുരുകുലത്തിൽ വസിച്ച കാര്യമൊക്കെ ഓർമ്മയുണ്ടോ? ഏതൊരു ഗുരുകുലത്തിൽ വെച്ചിട്ടാണ്
ഒരു സംസ്കാര സമ്പന്നനായിട്ട് ഒരു മനുഷ്യൻ, അവനെയാണ് ദ്വിജൻ എന്ന് പറയുന്നത്. സംസ്കാരം ചെയ്യുമ്പോൾ അവൻ ദ്വിജനായിത്തീരുന്നു. ജനിക്കുമ്പോൾ എല്ലാവരും ജന്തുക്കളാണ്, അല്ലെങ്കിൽ എല്ലാവരും ശൂദ്രന്മാരാണ്. മനുഷ്യരെല്ലാവരും ജനിക്കുമ്പോൾ ശൂദ്രപ്രായന്മാരാണ്, അജ്ഞന്മാരാണ്, മൂഢന്മാരാണ്. പിന്നെ അവൻ മനുഷ്യ ശരീരം എടുത്തതിന് ശേഷം ഇവിടെ വന്നിട്ടാണ് അറിവും സംസ്കാരവും ആർജിക്കുന്നത്. അങ്ങനെ സംസ്കാരത്തിന് വിധേയനാവുന്നതിനെയാണ് ദ്വിജൻ എന്ന് പറയുന്നത്. അല്ലാത്തവൻ ശൂദ്രപ്രായൻ, പ്രാകൃതൻ, ജന്തു എന്നൊക്കെ വിളിക്കാൻ കൊള്ളൂ. അപ്പോ ഒരേ മനുഷ്യൻ തന്നെ ഉപനയന സംസ്കാരത്തിന് വിധേയനായി വിദ്യാഭ്യാസ സംസ്കാരത്തിന് സന്നദ്ധനാകുമ്പോൾ സ്വയം അവന്റേതായിട്ടുള്ള ഉള്ളിലുള്ള ദിവ്യതയെ പ്രകാശിപ്പിക്കാൻ തുടങ്ങുമ്പോൾ അവൻ ദ്വിജത്വം പ്രാപിക്കുന്നു, അവന്റെ രണ്ടാം ജന്മം. ഒരു പക്ഷി എങ്ങനെയാണോ മുട്ട പൊട്ടി ആദ്യം അമ്മയുടെ ഗർഭത്തിൽ നിന്ന് മുട്ടയായും പിന്നെ മുട്ട പൊട്ടി രണ്ടാമത് ജനിക്കുന്നത്, അതുപോലെ നമ്മളൊക്കെ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് വരുമ്പോൾ ആ മുട്ടയുടെ ആകൃതിയാണ്, ആ മുട്ട പോലെയാണ്, മൂഢന്മാരാണ്, മുട്ടയാണ് നമ്മളൊക്കെ. പിന്നീടാണ് നമ്മൾ സംസ്കാരം കൊണ്ട് വിദ്യാഭ്യാസം കൊണ്ട് ആ പറന്നുയരുന്ന പക്ഷിയെപ്പോലെ ആകുന്നത്. നമ്മളും ആ പക്ഷിയെപ്പോലെ പറന്നുയരേണ്ടവരാണ്, ദ്വിജത്വം പ്രാപിക്കേണ്ടവരാണ്. വിവേക വൈരാഗ്യങ്ങളാകുന്ന ചിറകുകൾ മുളച്ച് അനന്തവിഹായസിലേക്ക് പറന്നുയരേണ്ട ദ്വിജങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. അപ്പൊ അതിനുള്ളതാണ് ഈ സംസ്കാരം, വിദ്യാഭ്യാസം എല്ലാം. അപ്പോ ആ ദ്വിജത്വം, ഇവിടെ ബ്രാഹ്മണനായിരുന്നു കുചേലൻ, ക്ഷത്രിയനായിരുന്നു ഭഗവാൻ. ക്ഷത്രിയ വംശത്തിലാണ് ഭഗവാന്റെ ജന്മം. അപ്പൊ രണ്ടുപേരും ദ്വിജന്മാരായിരുന്നു. ആ ദ്വിജത്വം വിജ്ഞായ വിജ്ഞേയം, അറിയേണ്ടതറിഞ്ഞ് തമസപ്പാരമസ്നുതെ, അജ്ഞാനത്തിന്റെ, ഇരുട്ടിന്റെ, നരകത്തിന്റെ, സംസാരത്തിന്റെ ഒക്കെ മറുകരയ്ക്ക് കടക്കുന്നത് ആ ഗുരുകുലത്തിൽ വെച്ചിട്ടുള്ള വിദ്യാഭ്യാസം കൊണ്ടല്ലേ? ആ കാലം ഓർക്കുന്നുണ്ടോ? ആ ഗുരുകുലവാസം തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. ആ ഗുരുവിനെ പൂജിക്കുന്നതാണ് ഈശ്വര പൂജയിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള പൂജ. ഞാൻ പ്രസാദിക്കുന്നത് ഗുരുപൂജയിലൂടെയാണ് എന്നിവിടെ ഭഗവാൻ എടുത്തു പറയാം. 34-ാമത്തെ ശ്ലോകം, നാഹമിജ്യ പ്രജാതിഭ്യം തപസോപശമേനവ തുഷ്യേയം സർവഭൂതാത്മാ ഗുരുശുശ്രൂഷയാ യദാ അഹം ന തുഷ്യേ. ഗുരുശുശ്രൂഷ കൊണ്ട് സന്തോഷിക്കുന്ന പോലെ അഹം ന തുഷ്യേയം, ഞാൻ സന്തോഷിക്കാറില്ല. ഏതുകൊണ്ട്? തപസ്സോ ഉപശമമോ അല്ലെങ്കിൽ യാഗങ്ങളോ സന്തതികളോ എങ്ങനെ എന്തൊക്കെ ധനം കൊണ്ടോ ഇതൊന്നും കൊണ്ടുമല്ല ഞാൻ പ്രസാദിക്കുന്നത്. ഞാൻ പ്രസാദിക്കുന്നത് ആരാണോ ഗുരുക്കന്മാരെ ബഹുമാനിക്കുന്നത് അവരോടാണ് ഞാൻ പ്രസാദിക്കുന്നത്. ഇതാണ് സനാതനധർമ്മം ഭഗവാൻ പഠിപ്പിക്കുന്നത്. ഈ ഭഗവാനും ബ്രാഹ്മണ മറ്റേ കുചേലനും തമ്മിലുള്ള സംവാദമാണ് സനാതനധർമ്മം. മഹാത്മാക്കളെ, ഗുരുക്കന്മാരെ ബഹുമാനിക്കുന്നത് പഠിപ്പിക്കുകയാണ് ഭഗവാൻ. അപ്പൊ ഗുരുശുശ്രൂഷ കൊണ്ട് ഞാൻ പ്രീതനാവുന്നത് പോലെ മറ്റു പൂജാദികളെ കൊണ്ടൊന്നും ഞാൻ പ്രസാദിക്കുന്നില്ല. അതുകൊണ്ട് അല്ലയോ കൃഷ്ണഭക്തന്മാരെ, നിങ്ങളെല്ലാവരും കേൾക്കുവിൻ, ഗുരുക്കന്മാരെ പൂജിച്ചിട്ട് ഭഗവാനെ പൂജിക്കുവിൻ. അതാണ് ഭഗവാന് കൂടുതൽ ഇഷ്ടം. ഭഗവാൻ ഗുരുക്കന്മാരുടെ പൂജയിൽ തന്നെ പ്രസാദിക്കുന്നു. ഭഗവാൻ ആവർത്തിച്ച് പല പ്രാവശ്യം പറഞ്ഞ കാര്യമാണ്. അത് കഴിഞ്ഞിട്ടാണ് കഥകൾ ഓർമ്മിക്കുന്നത്. ഓർമ്മിക്കുന്നുണ്ടോ? നമ്മൾ ആ ഗുരുകുലത്തിൽ വസിക്കുമ്പോൾ ആ ഗുരുപത്നി നമ്മളെ ഇന്ധനത്തിനായിക്കൊണ്ട് അയച്ചത് ഓർമ്മയുണ്ടോ? അങ്ങനെ നമ്മൾ ആരണ്യത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ വാതവർഷം അഭൂത് തീവ്രം നിഷ്ഠുരാ സ്തണയിത്നവ, ഭയങ്കരമായിട്ടുള്ള കാറ്റും മഴയും ഉണ്ടായി, ഭയങ്കരമായ മിന്നലും ഉണ്ടായി. സൂര്യശ്ച അസ്തം ഗതസ്താവത് തമസാച ആവൃതാ ദിശ, സൂര്യൻ അസ്തമിച്ചു, ദിക്കുകളെല്ലാം അന്ധകാരപൂർണമായി, നിമ്നം കൂലം ജലമയം ന പ്രാജ്ഞായത കിഞ്ചന, ഭൂമി മുഴുവൻ വെള്ളം കൊണ്ട് നിറഞ്ഞപ്പോ നമുക്ക് നിമ്നോന്നതങ്ങൾ കുണ്ടും കുഴിയും അറിയാതെയായി.
അങ്ങനെ നമുക്ക് ഒരടി മുന്നോട്ട് വെക്കാൻ ധൈര്യമില്ലാതായി ആ ഇരുട്ടത്ത്. അങ്ങനെ നമ്മൾ പരസ്പരം കൈകൾ ചേർത്ത് ആലിംഗനം ചെയ്തുകൊണ്ട് ആ വിറക് കെട്ടും തലയിൽ പിടിച്ചുകൊണ്ട് ഒരു മരത്തിന്റെ ചുവട്ടിൽ നിന്നത് ഓർമ്മയുണ്ടോ? 38-ാം ശ്ലോകം. വയം വൃഷം തത്ര മഹാനിലംബുവിർ നിഹന്യമാനാ മുഹുരംബു സംപ്ലവേ ദിശോ വിദന്തോദ പരസ്പരം വനേ ഗൃഹീതഹസ്താ പരിബ്രിമാതുരാഹ. പരസ്പരം ആ കൈകൾ കോർത്ത് വനത്തിൽ പരിഭ്രമിച്ച് നിന്നത് ഓർമ്മയുണ്ടോ? ആ വെള്ളപ്പൊക്കം ഉള്ളതായിട്ടുള്ള ആ സ്ഥലത്ത് ഒരടി മുന്നോട്ട് വെക്കാൻ നിവൃത്തിയില്ലാതെ കാറ്റും മഴയും കൊണ്ടുകൊണ്ട് നമ്മൾ നിന്നില്ലേ? അന്വേഷമാണോ ശിഷ്യാൻ ആചാര്യോ അപശ്യത അധുരാൻ. രാത്രി മുഴുവൻ ഉറക്കമില്ലാതെ കാത്തിരുന്നു നമ്മുടെ ഗുരുനാഥൻ. നമ്മുടെ കുട്ടികൾ എവിടെ പോയി എന്നറിയാതെ അദ്ദേഹം വിഷമിച്ചു. ഭാര്യ അയച്ചതാണ് അദ്ദേഹത്തിന്റെ സമ്മതം കൂടാതെ. അദ്ദേഹം അന്ന് ഉണ്ടിട്ടില്ല, ഉറങ്ങിയിട്ടില്ല. അദ്ദേഹം വീട്ടിനകത്ത് മഴയത്ത് തെക്കും വടക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. വെളിച്ചമുണ്ടായിട്ട് വേണ്ടേ പോവാൻ? എവിടെയെന്ന് പറഞ്ഞ് അന്വേഷിക്കും? ഭയപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് നേരം വെളുക്കുന്നതിന് മുമ്പേ അദ്ദേഹം ഇറങ്ങി ഓടുകയാണ് കുട്ടികളെ തെരഞ്ഞുകൊണ്ട്. അങ്ങനെ അദ്ദേഹം വനത്തിലേക്ക് ചെന്ന് ആ കുട്ടികളെ കണ്ടെത്തുന്നു. നനഞ്ഞ് കുതിർന്ന് വിറച്ചുകൊണ്ട് തലയിൽ വിറക് ചുമന്നും കൊണ്ടുവരുന്നതായിട്ടുള്ള ആ രണ്ട് കുരുന്നുകൾ, 12-ഓ 13-ഓ വയസ്സുള്ള കൃഷ്ണനും സുധാമാവും. അതാണ് നഹ ശിഷ്യാൻ ആചാര്യോ അപശ്യത അപശ്യത് ആതുരാൻ. ആതുരന്മാരായ നമ്മെ ആചാര്യൻ കണ്ടില്ലേ? അദ്ദേഹം ഓടി വന്ന് എന്താ നമ്മളോട് പറഞ്ഞത്? അഹോ ഹേ പുത്രകായൂയം അസ്മദർത്തെ അതിദുഃഖിതാഹ. ഹേ മക്കളെ, നിങ്ങൾ എനിക്ക് വേണ്ടി എത്ര പീഡയാണ് സഹിച്ചിരിക്കുന്നത്. ആത്മാവൈ പ്രാണിനാം പ്രേഷ്ഠ തം അനാതൃത്യം അത്പരാഹ. ഓരോ പ്രാണിക്കും അവനവന്റെ ശരീരമാണ് ഏറ്റവും പ്രിയതമമായിട്ടുള്ളത്. അതിനെ നിങ്ങൾ അനാദരിച്ചുകൊണ്ട് എനിക്ക് വേണ്ടി നിങ്ങൾ എത്ര ത്യാഗം സഹിച്ചു. ഏതദേവ ഹി സച്ഛിഷ്യൈ കർത്തവ്യം ഗുരുനിഷ്കൃതം യദ്വൈ വിശുദ്ധഭാവേന സർവാർത്ഥ ആത്മാർപ്പണം ഗുരൗ. ഇതാണ് സച്ഛിഷ്യന്മാരാൽ ഗുരുവിന് ചെയ്യാവുന്ന ഏറ്റവും വലിയ പ്രത്യുപകാരം, ഏറ്റവും വലിയ ഗുരുദക്ഷിണ. ഏതെന്നാൽ വിശുദ്ധഭാവേന, നല്ല നിഷ്കളങ്കമായ ഭാവത്തോടെ സർവാർത്ഥ ആത്മാർപ്പണം ഗുരൗ. സർവധനവും തന്നെ തന്നെയും ഗുരുവിനായി കൊണ്ട് സമർപ്പിക്കുക. ഇതാണ് ഒരു ശ്രേഷ്ഠനായിട്ടുള്ള ശിഷ്യന്റെ ഉത്തമമായിട്ടുള്ള കർത്തവ്യം. ഇതിൽ പരം ഗുരുദക്ഷിണ വേറെയില്ല. അതുകൊണ്ട് തുഷ്ടോഹംബോ ദ്വിജശ്രേഷ്ഠാഹ സത്യാസന്ധു മനോരഥാഹ ചന്ദാംശി അയാദയാമാനി ഭവന്തു ഇഹ പരത്ര ച. ഹേ ദ്വിജശ്രേഷ്ഠാഹ, അല്ലയോ ദ്വിജകുമാരന്മാരെ, ശ്രേഷ്ഠന്മാരെ, നിങ്ങളിൽ ഞാൻ അത്യന്തം സന്തോഷിച്ചിരിക്കുന്നു. നിങ്ങളുടെ മനോരഥങ്ങളെല്ലാം സത്യമായ യാമം കഴിഞ്ഞതുപോലെ ആവാതിരിക്കട്ടെ. ഒരു യാമം എന്നാൽ 3 മണിക്കൂറാണ്. 4 യാമങ്ങളാണ് 12 മണിക്കൂർ ഒരു രാത്രി. അപ്പോൾ ഒരു യാമം എന്നാൽ 3 മണിക്കൂർ. 3 മണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചതൊക്കെ നമുക്ക് മറന്നുപോകും. പിന്നെ ആദ്യം നോക്കണം. ഇവിടെ ഗുരു അനുഗ്രഹിക്കുകയാണ്, നിങ്ങൾ പഠിച്ച വേദങ്ങൾ, ഛന്ദസ്സുകൾ, വേദമന്ത്രങ്ങൾ അയാതയാമാനി ഭവന്തു, അല്പം പോലും നിങ്ങൾക്ക് വിസ്മൃതപ്രായമാവാതിരിക്കട്ടെ. എപ്പോഴും എവർ ഫ്രഷ് ആയിരിക്കട്ടെ നിങ്ങളുടെ ബുദ്ധിയിൽ. ഇഹ പരത്രച്ച, ഈ ലോകത്ത് മാത്രമല്ല, നിങ്ങൾ ഏത് ലോകത്ത് പോയാലും എവിടെ പോയാലും ജന്മജന്മാന്തരങ്ങളിലും നിങ്ങൾക്ക് ഈ അറിവ് ഉണ്ടാവട്ടെ, ഈ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആ ഗുരു അനുഗ്രഹിച്ചു. ഇത്തം വിധാന്യ അനേകാനി വസതാം ഗുരുവേശ്മസു ഗുരോരനുഗ്രഹേണൈവ പുമാൻ പൂർണ പ്രശാന്തയേ. ഭഗവാൻ പറയുന്നു, നോക്കൂ, ഇങ്ങനെ നമ്മൾ ഗുരുകുലത്തിൽ വസിക്കുമ്പോൾ എന്തൊക്കെ സംഭവങ്ങളല്ലേ ഓർത്തിരിക്കാൻ. അതല്ലേ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സുവർണകാലം, ഏറ്റവും മധുരിക്കുന്ന ഓർമ്മകൾ. അങ്ങനെ ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ടാണ് ഒരു മനുഷ്യന്റെ ജന്മം ധന്യമാകുന്നത്. അവന്റെ പൂർണ്ണ പ്രശാന്തി, അവന്റെ ജീവിത സമാധാനം, ശാശ്വതമായ ആനന്ദം അവൻ അനുഭവിക്കുന്നത് ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ടാണ്. എന്നാൽ ഗുരുവിന്റെ മഹത്വം എടുത്തു പറയുന്ന കഥയാണ് ഈ കുചേലോപാഖ്യാനം.
ബ്രഹ്മണ്യദേവനായ ഭഗവാന്റെ ബ്രഹ്മണ്യതയും ഭഗവാന്റെ സനാതനധർമ്മത്തോടുള്ള കമ്മിറ്റ്മെന്റും ഗുരുക്കന്മാരോടുള്ള ഭഗവാന്റെ ആ സമീപനവും, അതാണ് ഈ കഥയിലെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ടതായിട്ടുള്ള വിഷയം. അത് അതിനു വേണ്ടിയിട്ടുള്ള കഥയാണത്. ഭഗവാന്റെ ബ്രഹ്മണ്യത, ഭഗവാന്റെ ഗുരുഭക്തി, ആ ധർമ്മം, സനാതനധർമ്മത്തിലുള്ള നിഷ്ഠ, ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മളിതിൽ പഠിക്കേണ്ടത്. അപ്പം ഇങ്ങനെ ഭഗവാൻ ആ കഥകൾ പറഞ്ഞു. അപ്പോൾ ബ്രാഹ്മണൻ ആ കുചേലൻ തിരിച്ചു പറഞ്ഞു, നമ്മൾ എന്തൊക്കെയാണ് ഗുരുകുലത്തിൽ അനുഭവിച്ചത്, വാസ്തവത്തിൽ അങ്ങ് എന്തിനാ ഗുരുകുലത്തിൽ വന്നത്, അങ്ങക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നുവോ? കാരണം അങ്ങയുടെ വാക്കുകളാണ് വേദം, അല്ലെങ്കിൽ അങ്ങയുടെ ദേഹം എല്ലാ ധർമ്മങ്ങളുടെയും വേദങ്ങളുടെയും വിളനിലമാണ്, എല്ലാ ശ്രേയസിൻ്റെയും വിളനിലമാണ്. അങ്ങനെയുള്ള അങ്ങ് ഗുരുകുലത്തിൽ വസിക്കുക എന്നുള്ളത് നാടകമല്ലേ, നാട്യമല്ലേ, ലോകത്തിന് വേണ്ടി കാണിച്ചതല്ലേ? അതാണ് അവിടെ യസ്യ ചന്ദോമയം ബ്രഹ്മ ദേഹ ആവപനം വിഭോ ശ്രേയസാം തസ്യ ഗുരുഷു വാസോത്യന്ത വിഡംബനം. അങ്ങയുടെ ദേഹം ശ്രേയസാം ആവപനം, എല്ലാ ശ്രേയസിന്റെയും വിളനിലം. ആവപനം എന്നാൽ വപനം ചെയ്യുക എന്നല്ല, വിതയ്ക്കുകയാണ്. ആവപനം വിതയ്ക്കുന്ന സ്ഥലം, കൃഷിസ്ഥലം, വിളനിലം. അപ്പോൾ ഏതൊരുവന്റെ വാക്കുകളാണ് വേദങ്ങൾ, ഏതൊരുവന്റെ ദേഹം സർവശ്രേയസിന്റെയും വിളനിലമായിരിക്കുന്നുവോ, അങ്ങനെയുള്ള അങ്ങയ്ക്ക് ഗുരുകുലത്തിൽ വാസം എന്ന് പറയുന്ന അത്യന്ത വിഡംബനം. വിഡംബനം എന്നാൽ വേഷം കെട്ട്, നാട്യം എന്നർത്ഥം. അപ്പൊ ഞങ്ങളെയൊക്കെ അനുഗ്രഹിക്കാനല്ലേ അങ്ങ് ഗുരുകുലത്തിൽ വന്നത് വാസ്തവത്തിൽ എന്ന് ആ ബ്രാഹ്മണൻ ചിരിച്ചുകൊണ്ട് ചുരുക്കി ചോദിച്ചു. അങ്ങനെ അവർ പലതും പറഞ്ഞു ഇരിക്കുകയാണ്. കൊണ്ടുവന്ന സമ്മാനം കുചേലനായിട്ട് കൊടുക്കുന്നില്ല. കാരണം ഭഗവാന്റെ ഈ ഐശ്വര്യങ്ങളെല്ലാം കണ്ട് എല്ലാം സ്വർണപാത്രങ്ങളിൽ എല്ലാം വിശിഷ്ട വസ്തുക്കൾ ദ്രവിച്ച് നിറച്ച് നിറച്ച് വെച്ചിരിക്കുന്നു. അതിഥികൾക്ക് കൊടുക്കാനുള്ള പഴങ്ങളും അതുപോലെയുള്ള പദാർത്ഥങ്ങളും അല്ലേ. നമ്മുടെ പഞ്ചാബ് മറ്റേ ഇപ്പോൾ കൃഷിക്കാര് സമരം ചെയ്യുന്നുണ്ട് ഡൽഹി മൈതാനങ്ങളിൽ. ചാക്ക് കണക്കിന്, ലോഡ് കണക്കിന് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ബദാമും കൊണ്ടുവന്ന് വിതരണം ചെയ്യുന്നുണ്ട് അവിടെ. ഇപ്പം അത് കലിസ്ഥാൻ വാദത്തിലേക്ക് നീങ്ങിയിട്ടുണ്ട്. കൃഷിക്കാരുടെ സമരമായിരുന്നില്ല അത്, ഒരിക്കലുമല്ല. വിഭജനവാദികളുടെ, വിഘടനവാദികളുടെ, ബാഹ്യശക്തികളുടെ ധന സഹായത്തോടുകൂടി നടത്തപ്പെടുന്ന രാജ്യദ്രോഹമായിട്ടുള്ള സമര വ്യഭിചാരമാണത് അവിടെ നടക്കുന്നത്. ആയുധധാരികളായിട്ടുള്ള ആളുകളാണ് വന്ന് നിറഞ്ഞു നിൽക്കുന്നത്, രാജ്യത്ത് കലാപമുണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവർ. അവരവിടെ തിന്നുന്നതും കുടിക്കുന്നതുമൊക്കെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ബദാം പരിപ്പും ഒക്കെയാണ്, വാരി വാരി ചാക്ക് കണക്കിനാണ് അവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. കാനഡയിൽ നിന്നും ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമാണ് അവർക്ക് ധനസഹായം. ഇന്ത്യ വിഭജനത്തിനുള്ള ശ്രമമാണ് അവരുടെ. നമ്മളെല്ലാം തിരിച്ചറിയുക. പറഞ്ഞു വന്നത് അതുപോലെ ഇവിടെ ഭഗവാന്റെ കൊട്ടാരത്തില് എല്ലാം കൂട്ടിക്കൂട്ടിയിട്ടിരിക്കുകയാണ്. അവിടെയാണോ തന്റെ ഈ നാലുമണി അവിൽ കൊണ്ടുവരുന്നത് എന്ന് വിചാരിച്ചു എന്നർത്ഥം. ഇത് ഭഗവാന് കൊടുത്തിട്ട് ഭഗവാനെ എന്തിനു വെറുതെ ഭഗവാന്റെ വായ കേട് വരുത്തണം എന്ന് അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവും, കുചേലൻ വിചാരിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് അദ്ദേഹം കൊടുത്തില്ല. ഇത് ഭഗവാന് ചേരേണ്ടതല്ല, ഇതിന് അതിനുള്ള യോഗ്യതയില്ല, ഭഗവാന് കൊടുക്കാൻ പറ്റിയൊരു സാധനമല്ല എന്ന് കരുതി അദ്ദേഹം പിടിച്ചു വെച്ചു ആ തുണിക്കെട്ട്, കൊടുത്തില്ല. അതാണ് അടുത്ത കഥ. അടുത്ത ഇതിലേക്ക് കടക്കുന്നു ആറാമത്തെ ശ്ലോകം മേൽപ്പത്തൂരിന്റെ. ത്രപാചുഷോസ്മാത് പ്രതുകം ബലാദദ പ്രഗൃഹ്യമുഷ്ടൗ സകൃതാശിദേ ത്വയാ കൃതം കൃതം നന്വിയതേതി സംഭ്രമാത് രമാകിലോ വേത്യ കലം രുരോധതേ. ത്രപാചുഷോസ്മാത് പ്രതുകം ബലാദദ പ്രഗൃഹ്യമുഷ്ടൗ സകൃതാശിദേ ത്വയാ
ഗുരുവായൂരപ്പ ത്വയാ സകൃത് അശിതേ, ഒരിക്കൽ ഭക്ഷിക്കപ്പെട്ടു എങ്ങനെ? ത്രപാജുഷഹ, ത്രപാജുഷഹ എന്ന് പറഞ്ഞാൽ ത്രപ എന്നാൽ ലജ്ജ, നാണക്കേട്. അപ്പൊ ലജ്ജ കൊണ്ട് ലജ്ജയെ സേവിച്ചിരിക്കുന്നവനായിരുന്നു ആര്? കുചേലൻ. ഇത് കൊടുക്കാൻ മടിച്ചിട്ട് അങ്ങനെയുള്ള അസ്മാദ് അവനിൽ നിന്ന് പൃഥുഗം ആ അവിൽമണികളെ ആ ആ തുണിക്കെട്ടിനെ ബലാത് അത പ്രഗൃഹ്യ ഗുരുവായൂരപ്പ അങ്ങ് ബലാൽക്കാരേണ പിടിച്ചെടുത്തിട്ട് മുഷ്ടൗ സകൃതാശിതേ, ഒരു മുഷ്ടി സകൃത്ത് അശിതേ, മുഷ്ടൗ അശിതേ, ഒരു മുഷ്ടി ഭക്ഷിച്ചപ്പോൾ അങ്ങയാൽ ഭക്ഷിക്കപ്പെട്ടപ്പോൾ എന്തുണ്ടായി? കൃതം കൃതം നനു യഥാ യഥാ കൃതം കൃതം, ഇതുകൊണ്ട് വേണ്ടതെല്ലാം ചെയ്യപ്പെട്ടു ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഇതി രമാ, രമാദേവി ലക്ഷ്മീദേവി ഇവിടെ രുക്മിണി ദേവിയായിട്ട് സംഭ്രമാത് സംഭ്രമത്തോടുകൂടി വന്ന് കില ഉപേത്യ ഓടി വന്ന് കരം രുരോധത്തെ അങ്ങയുടെ കരത്തെ തടഞ്ഞു, അങ്ങയുടെ കൈ പിടിച്ചു, അങ്ങയുടെ കയ്യിൽ നിന്ന് അവിൽ പൊതിയെ വാങ്ങിച്ചു, മതി ചെയ്തു ചെയ്തു വേണ്ടതെല്ലാം ചെയ്തു എന്ന് പറഞ്ഞു എന്ന് മേൽപ്പത്തൂർ ചുരുക്കി പറഞ്ഞു. ഇവിടെ ഭഗവാൻ എന്ത് ചെയ്തു എന്ന് ഭാഗവതം പറയുന്നു. ഭാഗവതത്തില് ഭഗവാൻ വാവിട്ട് ചോദിക്കുന്നു, ഈ ബ്രാഹ്മണൻ തനിക്ക് ഒന്നും കൊണ്ടുവരുന്നില്ല തരുന്നില്ലല്ലോ, ഒന്നും കൊണ്ടുവരാതെ വരില്ല, അദ്ദേഹത്തിന്റെ ഭാര്യയും നല്ല സംസ്കാരമുള്ളവളാണ്, ഇദ്ദേഹവും അതുപോലെയുള്ള അറിവുള്ള ആളാണ്, അതുകൊണ്ട് എന്നെ വെറും കൈയോടെ കാണാൻ വരില്ല, എന്തോ കൊണ്ടുവന്നിട്ടുണ്ട്, അത് പക്ഷേ നാണക്കേട് കൊണ്ട് മറച്ചു വെച്ചിരിക്കുകയാണ്. അദ്ദേഹം വിചാരിച്ചിരിക്കുന്നത് എനിക്കിതൊന്നും ഇഷ്ടമല്ല എന്നാണ്. ഞാൻ ആരാമോൻ, എനിക്ക് ആര് തന്നാലും ഞാൻ സ്വീകരിക്കുന്നവനാണെന്ന് ഇവർക്ക് അറിയില്ലല്ലോ എന്ന് നമ്മൾക്കൊക്കെ ആത്മവിശ്വാസം നൽകുന്ന രീതിയിൽ ഏത് ദരിദ്രനും ഏത് പാവപ്പെട്ടവനും ഏത് സംസ്കാരഹീനനും അവന്റെ യഥാശക്തി ഭഗവാന് കൊടുക്കാമെന്നുള്ള ആ ഒരു വിശ്വാസം ജനിപ്പിക്കുന്നവനാണ് ഭഗവാൻ. ഓരോരുത്തർക്കും അവരവരുടെ കയ്യിലുള്ളത് ഭഗവാന് കൊടുക്കാം. ഭഗവാന് കൊടുക്കുന്നതിന് നമുക്ക് ലജ്ജയേ വേണ്ട, എന്താണുള്ളത് അത് കൊടുക്കാം. ഭഗവാൻ വാവിട്ട് ചോദിക്കുന്നുണ്ടത് ശ്രീ ഭഗവാൻ ഉവാച. അടുത്ത അധ്യായത്തിൽ 81 മൂന്ന് മുതൽക്കുള്ള ശ്ലോകങ്ങൾ അങ്ങ് അല്ലയോ ബ്രാഹ്മണോത്തമ, അങ്ങ് ഗൃഹത്തിൽ നിന്ന് എന്താണ് കൊണ്ടുവന്നിരിക്കുന്നത്? അല്പമാണെങ്കിലും അണു അപി ഭൂര്യേവമേവേദ പ്രേമണ, പ്രേമപൂർവം തന്നാൽ, ചെറുതാണെങ്കിലും എനിക്ക് ഏറ്റവും വിലപിടിച്ചതാണ്, ഭൂരിയാണ്, വലുതാണ്. ഭൂര്യവി അഭക്തോപഹൃതം നമേ തോഷായ കൽപ്പത്തെ, ഭൂര്യവി ധാരാളം തന്നാലും ഭക്തിയില്ലാത്തവരാണ് നൽകുന്നതെങ്കിൽ അഭക്തോപഹൃതം അഭക്തന്മാരാൽ ഉപഹരിക്കപ്പെട്ടത് നമേ തോഷായ കൽപ്പതേ, എന്നെ സന്തോഷിപ്പിക്കാൻ അത് പര്യാപ്തമല്ല. അപ്പൊ ധനികന്മാർ എന്തു വേണമെങ്കിൽ വാരിക്കോരി കൊട്ടട്ടെ, അവരുടെ അഹങ്കാരം പ്രകടിപ്പിക്കാൻ, അവരുടെ ദമ്പം പ്രകടിപ്പിക്കാനായിട്ട് എന്ത് വേണമെങ്കിൽ കാണിക്കട്ടെ, ഐ വോണ്ട് മൈൻഡ്, എനിക്കതൊന്നും ആവശ്യമില്ല, കാരണം ഈ ലോകത്തിന്റെ മുഴുവൻ ഉടമസ്ഥനാണ് ഞാൻ, എനിക്ക് വല്ല മുട്ടുണ്ടോ ദാരിദ്ര്യമുണ്ടോ എനിക്ക് ആരെങ്കിലും തന്നിട്ട് വേണോ? അപ്പൊ എനിക്ക് വേണ്ടത് നിങ്ങളുടെ പ്രേമം മാത്രമാണ്, ദ്രവ്യമല്ല വേണ്ടത്, അതുകൊണ്ട് എനിക്ക് പ്രേമപൂർവം തരൂ അതെന്താണെങ്കിലും. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്തി പ്രയച്ഛതി തദഹം ഭക്തിയുപഹൃതം അസ്നാമി പ്രയതാത്മനഃ. ഭഗവാൻ ഗീതയിലും 9 ഇതേ ശ്ലോകം പറയുന്നുണ്ട്. പത്രം പുഷ്പം ഫലം തോയം, ഒരു ചെറിയ തുളസി ഇലയാവട്ടെ, അല്ലെങ്കിൽ പാഞ്ചാലി തന്ന ആ ഒരു കഷ്ണം ചീര ഇലയാവട്ടെ, അതെന്നെ സന്തോഷിപ്പിച്ചു. പുഷ്പം, ആ ഗജേന്ദ്രൻ തന്നൊരു താമരപ്പൂവിൽ ഞാൻ സന്തോഷിച്ചു, അതുപോലൊരു പുഷ്പം തന്നാൽ മതി. ഫലം, ആ വിദുരപത്നി തന്നതായിട്ടുള്ള പഴത്തൊലി കൊണ്ട് ഞാൻ പ്രസാദിച്ചതാണ്. ശബരി തന്ന കടിച്ചു തന്നതായിട്ടുള്ള ആ പഴങ്ങൾ കൊണ്ട് ഞാൻ പ്രീതനായവനാണ്. അപ്പോ എനിക്ക് എന്തെങ്കിലും ഫലം, അല്പമായിട്ടുള്ള പഴം, തോയം, ഇനി ഒന്നും തരാനില്ലെങ്കിൽ ഇത്തിരി വെള്ളമെങ്കിലും എനിക്ക് ഭഗവാന് എന്ന് പറഞ്ഞ് സമർപ്പിച്ചാൽ അതുകൊണ്ടും ഞാൻ പ്രസാദിക്കും. അപ്പൊ നിസ്സാര വസ്തുക്കളായിക്കോട്ടെ, സാരമില്ല, നിങ്ങളുടെ മനസ്സ് അതിന്റെ കൂടെ ഉണ്ടായാൽ മതി.
पत्रं पुष्पं बलं तोयं यो मे भक्त्या प्रयच्छति ഭക്തിപൂർവമാരാണോ എനിക്ക് നൽകുന്നത്, തദഹം ഭക്ത്യുപഹൃതം, ആ ഭക്തിയോട് സമർപ്പിച്ച ഉപഹാരത്തെ അശ്നാമി പ്രയദാത്മനഃ, ആ വിനീതാത്മാവിന്റെ ആ അടക്കമുള്ളവന്റെ ആ പ്രയദാത്മനഃ, പ്രയതൻ എന്നാൽ പ്രകർഷേണ യമനം ചെയ്ത മനസ്സോടുകൂടിയവൻ, നല്ല ഏകാഗ്രതയോടെ ഭക്തിയോടെ ശ്രദ്ധയോടെ സമർപ്പിച്ചവൻ, അവന്റെ എന്ത് ദ്രവ്യമാണെങ്കിലും അത് അസ്നാമി, ഞാനത് സ്വീകരിക്കുന്നു, ഞാനത് ഭുജിക്കുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ഇത്യുക്തോപി ദ്വിജസ്തസ്മൈ വ്രീഡിത പദയേ ശ്രിയഃ, ആ ശ്രീയപ്പതിക്ക് ലക്ഷ്മിപതിക്കായി കൊണ്ട് കൊടുക്കാൻ ലജ്ജ കൊണ്ട് സാധിച്ചില്ല. പൃഥുക പ്രസൃതിം രാജന്നപ്രായച്ചത് അവാങ്മുഖ, ആ പൃഥുക പ്രസൃതിയെ അവിൽ കിഴിയെ കൊടുത്തില്ല, തലതാഴ്ത്തിയിരുന്നു. അവാങ്മുഖ അതോമുഖ സർവഭൂതാത്മദൃക് സാക്ഷാത് തസ്യാഗമന കാരണം വിജ്ഞായ, സർവഭൂതങ്ങളുടെയും ആത്മാവായിരിക്കുന്ന ഭഗവാൻ അദ്ദേഹത്തിന്റെ ആഗമന കാരണം അറിഞ്ഞു. അയം വിജ്ഞായ അചിന്തയത് നായം ശ്രീകാമോ മാപജത്പുര, ഇവൻ എന്നെ ധനത്തിന് വേണ്ടി ഇതുവരെ ഭജിച്ചിട്ടില്ല, ഇവൻ ധനഗാമിയല്ല, ധനത്തിന് വേണ്ടി എന്നെ ഭജിച്ചിട്ടില്ല, ഭഗവാൻ ചിന്തിച്ചു. പത്ന്യാ പതിവ്രതായാസ്തു സഖാ പ്രിയ ചികിത്സയ, ആ പതിവ്രതയായ പത്നിക്ക് പ്രിയം ചെയ്യുവാൻ വേണ്ടി അവളുടെ നിർബന്ധത്തിന് വന്നിരിക്കുകയാണ്. പ്രാപ്തോ മാം, എന്നെ പ്രാപിച്ചിരിക്കുന്നു ഇപ്പോ. അസ്യ ദാസ്യാമി സമ്പദോ അമർത്യ ദുർലഭ, അങ്ങനെയുള്ള അവന് അസ്യ അമർത്യ ദുർലഭ സമ്പദ ദാസ്യാമി, ദേവന്മാർക്ക് പോലും ദുർലഭമായിട്ട് സമ്പത്തുകളെ ഞാൻ കൊടുക്കും എന്ന് ഭഗവാൻ നിശ്ചയിച്ചു. കുചേലൻ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല, ധനാശ അദ്ദേഹത്തെ തൊട്ടു തീണ്ടിയിട്ടില്ല, ഭാര്യ നിർബന്ധിച്ചതുകൊണ്ട് വന്നതാണെന്ന് ഭഗവാൻ കാണുന്നുണ്ട്. ഇത്തം വിചിന്യ വസനാദ് ക്ഷീരബദ്ധാദ്ജന്മനഃ സ്വയം ജഹാരക്കിമിതം ഇതി പൃഥുക തണ്ടുലാൻ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ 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 സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഇത്തം വിചിന്യ, ഇങ്ങനെ വിചാരിച്ചിട്ട് വസനാത് ചിരബദ്ധാത് കക്ഷാത് എന്ന് പറഞ്ഞില്ല, വസനാത് വസ്ത്രത്തിൽ നിന്ന്, ചീരബദ്ധാത് ചീരം എന്നാൽ വസ്ത്രം തന്നെയാണ്, തുണിക്കെട്ടിൽ നിന്ന്. അപ്പോ കുചേലന്റെ കയ്യിലൊരു ഭാണ്ഡവുമുണ്ടാവും, തുണിക്കെട്ട്, ഒരു ഹാൻഡ് ബാഗ്, ഒരു തുണിക്കെട്ടായിട്ട് ആ ചീരബദ്ധാത് ദ്വിജന്മന, ആ ബ്രാഹ്മണന്റെ തുണിക്കെട്ടിൽ നിന്ന് സ്വയം ജഹാര, സ്വയം ഹരിച്ചെടുത്തു പിടിച്ചെടുത്തു. കിമിതം ധന്താത് എന്ന് പറഞ്ഞുകൊണ്ട്, കിമിതം ഇതി ദന്തായത് എന്ന് പറഞ്ഞുകൊണ്ട്, പൃഥുക തണ്ടുലാൻ സ്വയം ജഹാര, ആവിൽ മണികളെ സ്വയം ഹരിച്ചെടുത്തു ഭഗവാൻ. നന്മേതുപനീതം മേ പരമപ്രീണനം സഖേ തർപ്പയന്ത്യംഗമാം വിശ്വമേതേ പൃഥുക തണ്ടുലാഹ. എന്തായത് കൂട്ടുകാരാ സഖേ, ഏതതുപനീതം മേ പരമപ്രീണനം, ഈ സമ്മാനമുണ്ടല്ലോ എനിക്ക് ഏറ്റവും പ്രീതികരമായിട്ടുള്ളതാണല്ലോ, ഇത് കയ്യിൽ വെച്ചിട്ടാണോ ഇത്രയും നേരം തരാതിരുന്നത്, ഇത് എന്നെ മാത്രമല്ല മാം തർപ്പയന്തി ഏതേ വിശ്വം ച, എന്നെയും ഈ വിശ്വത്തെയും തൃപ്തിപ്പെടുത്താൻ പര്യാപ്തമാണല്ലോ ഈ അവിൽമണികൾ എന്ന് പറഞ്ഞ് ആ പൃഥുക തണ്ടുലങ്ങളെ, ആ അവിൽമണികളെ ഇതി മുഷ്ടിം സകൃത ജഗ്വാ, ഇപ്രകാരം ഒരു പിടിയെടുത്ത് വായിൽ ജഗ്വാ ഭക്ഷിച്ചിട്ട്, ദ്വിതീയാം ജഗ്ദുമാദതേ, രണ്ടാമത്തത് എടുക്കുവാൻ ഭക്ഷിക്കുവാൻ കയ്യിൽ എടുത്തു. താവത് ആ സമയത്ത് ശ്രീഹി ജഗൃഹേ ഹസ്തം, ലക്ഷ്മീദേവി വന്ന് കൈപ്പിടിച്ചു. തൽപരാ പരമേഷ്ഠിന, പരമേഷ്ഠിയായ ഏറ്റവും വലിയ കർമാവായ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിച്ച് സംഹരിക്കുന്ന ഭഗവാന്റെ തൽപരയായ ദേവി, തൽപരയായ ദേവി, അനപായിനിയായ ദേവി, ഭഗവാനെ പിരിയാൻ താല്പര്യമില്ലാത്തവൾ,
കാരണം ഭഗവാനിനി രണ്ടാമതും ഭക്ഷിച്ചാൽ ലക്ഷ്മീദേവി ഭഗവാനെ വിട്ടു പോകണം. എവിടേക്ക്? കുചേലന്റെ സേവികയായിട്ട്. അതിന് മടിയുണ്ടായിട്ടല്ല ലക്ഷ്മീദേവിക്ക്, പക്ഷെ ഭഗവാനെ പിരിയാൻ സമ്മതമല്ല. തൽപര, അവിടെയാണ് പ്രയോഗം. തൽപര പരമേഷ്ഠിനഹ, ആ ഭഗവാൻ നാരായണന്റെ തൽപരയായ ദേവി ഭഗവാനെ പിരിയാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ആ കുചേലന്റെ കൂടെ പോകണം ദാസിയായിട്ട്, അതിന് മനസ്സില്ലാത്തതുകൊണ്ട്, പതിവ്രതയായതുകൊണ്ട് എന്ന് മനസ്സിലാക്കുക. ദേവി പതിവ്രതയാണ്, അതുകൊണ്ടാണ് പാവത്തിന് ചീത്തപ്പേര് വന്നു ചേർന്നത് അല്ലേ. ചഞ്ചല എന്ന പേരെല്ലാവരും ചേർത്ത് വിളിക്കുന്നു പാവത്തിന്. വാസ്തവത്തിൽ അചഞ്ചലയായ പതിവ്രതയാണ് ദേവി. എന്നിട്ടും പാവത്തിന് ചാപല്യ വാർത്തോതഭൂത് അല്ലേ, ചാപല്യ വാർത്തോതഭൂതെന്ന് നാരായണീയകാരൻ മൂന്നാം ദശകത്തിലോ മറ്റോ പറഞ്ഞു. രണ്ടിലോ രണ്ടില് ആ ലക്ഷ്മീദേവിക്ക് ചാപല്യ വാർത്തയുണ്ടായി പാവത്തിന്. വാസ്തവത്തിൽ അവളത് അർഹിക്കുന്നില്ല. അവള് അചപലയാണ്, അവള് അചഞ്ചലയാണ്, പതിവ്രതയാണ്. എന്നിട്ടും നാട്ടുകാരവളെ പാവം ചപല എന്ന് വിളിക്കുന്നു. വാസ്തവത്തിൽ തൽപരയാണ് ദേവി. തൽപര പരമേഷ്ഠിന, ആ ദേവി പറയുന്നു, ഏതാവതാലം വിശ്വാത്മൻ സർവസമ്പൽ സമൃദ്ധയേ അസ്മിൻ ലോകേ അഥവാ മുഷ്മിൻ പുംസസ്തുത്തോഷ കാരണം. ഹേ വിശ്വാത്മൻ, വിശ്വത്തിന്റെ മുഴുവൻ ആത്മാവായിരിക്കുന്നവനെ, ഏതാവതാ സർവസമ്പൽ സമൃദ്ധയേ അലം, ഇതുകൊണ്ട് മാത്രം, ഒരു മുഷ്ടി ഭക്ഷിച്ചതുകൊണ്ട് മാത്രം അദ്ദേഹത്തിന് സർവസമ്പൽ സമൃദ്ധിക്കും മതിയായതാണ്. അലം ഇനഫ്, ധാരാളമായി ഈ ലോകത്തിലും പരലോകത്തിലും അദ്ദേഹത്തിന് എല്ലാ സന്തോഷത്തിനുള്ളതായി കഴിഞ്ഞു. ഇനിയും വേണ്ട, ഇനിയും കഴിച്ചാൽ ഞാൻ അങ്ങയെ വിട്ട് അദ്ദേഹത്തിന്റെ കൂടെ പോണം, അതെനിക്ക് സമ്മതമല്ല എന്നതുകൊണ്ട് അങ്ങനെ പറഞ്ഞു തടഞ്ഞു എന്നർത്ഥം. അപ്പൊ അതാണ് ഇവിടെ കൃതം കൃതം നന്വിയതേതി സംഭ്രമാത് രമാകിലോപേത്യ കരം റുരോദതേ. രമ സമീപിച്ച് അങ്ങയുടെ കൈകളെ തടഞ്ഞു. ഭക്തേഷു ഭക്തേന സമാനിതസ്ത്വയാ പുരീം വസന്നേക നിശാം മഹാസുഖം ബദാപരേദ്യുർദ്രവിണം വിനായയൗ വിചിത്രരൂപസ്തവ കൽവനുഗ്രഹ. ഭക്തേഷു ഭക്തേന സമാനിതസ്ത്വയാ, ഭക്തേഷു ഭക്തേന ത്വയാ മാനിതഃ സഹ കുചേലഃ, ഭക്തന്മാരിൽ അതിഭക്തനായ അങ്ങയാൽ മാനിതനായ പൂജിതനായ സേവിതനായ ആ കുചേലൻ ഭാഗ്യവാൻ അന്ന് രാത്രി മുഴുവൻ ഭഗവാനോടുകൂടി ഭക്ഷണങ്ങളും പാനീയങ്ങളും കഥകളും കഴിച്ചുകൊണ്ട് സേവിച്ചുകൊണ്ട് പുരീം വസന്ന് ആ മധുര ആ ദ്വാരകാപുരിയിൽ വസിച്ചു. ഏകനിശാം മഹാസുഖം, ഒരു രാത്രി മഹാസുഖമായിട്ട് വസിച്ചു. ബദ അപരേദ്യുഹു അപരേദ്യുഹു, പിറ്റേ ദിവസം ദ്രവിണം വിനായയൗ, യാതൊരു ദ്രവിണവും കൂടാതെ പോയി, ഒരു ധനവും മേടിക്കാതെ വെറുങ്കയോടെ മടങ്ങിപ്പോയി. വിചിത്രരൂപസ്തവഖൽവനുഗ്രഹ, ഗുരുവായൂരപ്പ അങ്ങയുടെ അനുഗ്രഹം വിചിത്രരൂപം. അങ്ങ് അനുഗ്രഹിച്ച കാര്യം പറഞ്ഞതേയില്ലല്ലോ, സസ്പെൻസ് വെച്ചുല്ലോ, അത്ഭുത പരതന്ത്രനാക്കിയല്ലോ അദ്ദേഹത്തെ ഗുരുവായൂരപ്പ. വിചിത്രരൂപസ്തവഖൽവനുഗ്രഹ, മെൽപ്പത്തൂർ വളരെ മനോഹരമായിട്ട് ഈ ഒറ്റ പദം കൊണ്ട് കാര്യമൊപ്പിച്ചു. വിചിത്രരൂപസ്തവഖൽവനുഗ്രഹ, ഒരു വണ്ടറാണ് അങ്ങയുടെ അനുഗ്രഹം, ആശ്ചര്യമാണ് അങ്ങയുടെ അനുഗ്രഹം. അപ്പൊ ഇവിടെ അതിനെക്കുറിച്ച് ഭാഗവതം പറയുന്നത്, ഇദ്ദേഹം പിറ്റേ ദിവസം സൂര്യൻ ഉദിച്ചപ്പോൾ യാത്രയാവുകയാണ്. അദ്ദേഹത്തിന്റെ നിത്യകർമ്മങ്ങളൊക്കെ കഴിച്ചിട്ട് ഭഗവാൻ മനസ്സില്ല മനസ്സോടെ സുഹൃത്തിനെ ആലിംഗനം ചെയ്യുന്നു, യാത്രയാക്കുന്നു, കൂടെ അനുഗമിക്കുന്നു. പിരിയാൻ തോന്നുന്നില്ല, യാത്ര പറയുന്നുണ്ട്, എന്നാ പൊക്കോളൂ എന്ന് പറയുന്നുണ്ട്. പിന്നെയും എന്തോ മറന്നതുപോലെ പിന്നെയും കൂടെ പോണു.
കുചേലനും പോകാൻ കാല് നീങ്ങുന്നില്ല. മുന്നോട്ട് പിന്നോട്ട് പിന്നോട്ട് തിരിഞ്ഞു തിരിഞ്ഞു നോക്കുന്നു. തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ഭഗവാൻ ഓടിച്ചെല്ലുന്നു, പിന്നെയും ആലിംഗനം ചെയ്യുന്നു, പിന്നെയും എന്തൊക്കെയോ മറന്നുപോയത് പറയുന്നു. ഇങ്ങനെ അവർ തമ്മിൽ ഭഗവാൻ കുറെ കുറെ ദൂരം കൂടെ അനുഗമിച്ചുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെ സുഹൃത്തിനെ യാത്രയാക്കി. കാരണം പതിവ്രതയായ ഭാര്യ ആകാംക്ഷയോടെ കാത്തിരിക്കേണ്ട ഭർത്താവിന്റെ ആഗമനം. കാരണം അവിടെ അത്ഭുതങ്ങളൊക്കെ നടന്നു കഴിഞ്ഞു, അവിടെ നടക്കേണ്ടതൊക്കെ നടന്നു കഴിഞ്ഞു. ആകെ എക്സൈറ്റഡ് ആണ് ആ സ്ത്രീ, കല്യാണി പാവം. അപ്പോ ആ ദേവിയെ ചെന്ന് ആശ്വസിപ്പിക്കണം. അവളുടെ ഉള്ളിലുള്ള ആകാംക്ഷ, അവൾക്ക് ഇതൊന്നും താങ്ങാൻ പറ്റില്ല ഈ ധനത്തിന്റെ ആധിക്യം. അവളോട് കൂടെ ചെന്ന് അവളെ ആശ്വസിപ്പിക്കണം. അതിന് ഈ കുചേലൻ ചെല്ലണം. അപ്പൊ അതിന് ഭഗവാൻ പറഞ്ഞയക്കാണ് മനസ്സില്ല മനസ്സോടെ. അങ്ങനെ പറഞ്ഞയച്ചു, കുചേലൻ പോവുകയാണ്. പോകുമ്പോ കുചേലൻ മനസ്സിൽ ഭഗവാന്റെ കാരുണ്യത്തെ കുറിച്ച് ചിന്തിക്കുകയാണ്. അല്പനേരം അദ്ദേഹം ഒന്ന് ചിന്തിച്ചു. ഭഗവാനിൽ നിന്നൊന്നും കിട്ടിയില്ല, അദ്ദേഹം യാചിച്ചിട്ടുമില്ല, ചോദിച്ചിട്ടുമില്ല. പക്ഷെ അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ലജ്ജയാണ് തോന്നിയത് കുചേലൻ. ഹായ്, ഞാൻ എന്തൊക്കെയായി വേണ്ടാത്തൊക്കെ ചിന്തിക്കണം, അല്ലെങ്കിൽ ഞാൻ ഭഗവാന്റെ അടുത്ത് ധനം ചോദിക്കാനാ വന്നത്? അതാണ് വ്രീഡിതോ അകച്ചത് മഹത് ദർശന നിർവൃത. വ്രീഡിതനായിട്ട് ലജ്ജയോടുകൂടി നടന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അങ്ങനെ ധനത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോഴേ ലജ്ജ തോന്നി. ഭാര്യയോട് എന്ത് പറയുമെന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹത്തിന് ചിന്തയുണ്ടായത്. തനിക്ക് വേണം തോന്നിയിട്ടല്ല, ഭാര്യ തന്നെ അയച്ചത് ഇത്തിരി എന്തെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ്. അതൊന്നും കിട്ടാതെ പോകുമ്പോൾ ഇനിയിപ്പോൾ ഭാര്യയോട് ഞാൻ എന്ത് പറയും എന്നുള്ള ചിന്തയുണ്ടായപ്പോൾ അത് തന്നെ അദ്ദേഹത്തിന് ലജ്ജയ്ക്ക് കാരണമായി. അദ്ദേഹത്തിന് ഉടനെ വന്നത് നിർവൃതിയാണ്, മഹദ്ദർശന നിർവൃത. ഭഗവാനെ കണ്ടതിന്റെ നിറവോടുകൂടെ ആ ഭഗവാനെ സ്മരിക്കുകയാണ്. അഹോ ബ്രഹ്മണ്യദേവസ്യ ദൃഷ്ടാ ബ്രഹ്മണ്യതാമയ. ആ ബ്രഹ്മണ്യദേവൻ ബ്രാഹ്മണന്മാരിൽ എത്ര ബഹുമാനവും പ്രീതിയുമുള്ളവനാണ് ഭഗവാൻ. അങ്ങനെയുള്ള അദ്ദേഹത്തിന്റെ ബ്രഹ്മണ്യത ഞാൻ കണ്ടു, ബ്രാഹ്മണരോടുള്ള അദ്ദേഹത്തിന്റെ ഭക്തി കണ്ടു ഞാൻ. ദരിദ്രതമോ ലക്ഷ്മീം ആശ്ലിഷ്ടോ ബിബ്രതോരസി. ലക്ഷ്മിയെ ഭരിക്കുന്ന ആ ഉരസിൽ ഈ ദരിദ്രതമനായിട്ടുള്ള ഞാൻ ആശ്ലേഷിക്കപ്പെട്ടു. ഈ നീചനായിട്ടുള്ള ഈ ദരിദ്രനായിട്ടുള്ള ഈ ഞാൻ ലക്ഷ്മി നിവാസനായിരിക്കുന്ന ഭഗവാന്റെ മാറിടത്തിൽ ആശ്ലേഷിക്കപ്പെട്ടു. ക്വഹം ദരിദ്ര പാപിയാൻ കൃഷ്ണശ്രീനികേതന. ഈ ദരിദ്രനും പാപിയുമായിരിക്കുന്ന ഞാൻ എവിടെ കിടക്കുന്നു, ശ്രീനികേതനായിട്ടുള്ള ഭഗവാൻ എവിടെ കിടക്കുന്നു? എന്തു തന്നെയാണെങ്കിലും ബ്രഹ്മബന്ധുരിതി സ്മാഹം ബാഹുഭ്യാം പരിരംഭിത. ബ്രാഹ്മണ കുലത്തിൽ ജനിച്ച ഒരു ബ്രാഹ്മണ അധമനെന്ന്, എന്നെ അധമനെന്ന് അദ്ദേഹം കരുതില്ല, ഞാൻ സ്വയം വിചാരിക്കുക. ആ ബ്രാഹ്മണ ജാതിയാണല്ലോ, ബ്രാഹ്മണ ലക്ഷണങ്ങളെല്ലാം ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട് എന്നെ രണ്ട് കൈകളെ കൊണ്ടും അദ്ദേഹം ആലിംഗനം ചെയ്തു. നിവാസിത പ്രിയാജുഷ്ടേ പര്യങ്കേ ബ്രാതരോ യഥ. ആ ജ്യേഷ്ഠൻ ബലരാമസ്വാമിയെ സ്വീകരിക്കും പോലെ സ്വീകരിച്ച് ആ പ്രിയയുടെ പര്യങ്കത്തിൽ എന്നെ പിടിച്ചിരുത്തി. മഹിഷ്യാവിജിതശ്രാന്തോ വാലവ്യജനഹസ്തയ. ക്ഷീണിച്ചിരുന്ന എന്നെ ഭാര്യയെ കൊണ്ട് വീശിപ്പിച്ചു. രുക്മിണീദേവി തന്നെ സ്വയം വ്യജനം പിടിച്ചെന്നെ വീശി. ശുശ്രൂഷയാ പരമയാ പാദസംവാഹനാദിഭി പൂജിതോ ദേവദേവേന വിപ്രദേവേന ദേവവത്. ആ ഭഗവാൻ തന്നെ സ്വയം കാലുകളെല്ലാം കഴുകി, കാലെല്ലാം കഴുകി എന്നെ പൂജിച്ചുവല്ലോ. ദേവദേവനാണ് ഭഗവാൻ. ഭഗവാൻ പക്ഷേ വിപ്രന്മാരെ ദേവനായി കരുതുന്നു. അങ്ങനെയുള്ള ഭഗവാൻ എന്നെ ദേവനെ പോലെ പൂജിച്ചു. സ്വർഗാപവർഗയോ പുംസാം രസായാം ഭുവി സമ്പദാം സർവാസാമഭി സിദ്ധീനാം മൂലം തച്ചരണാർച്ചനം. ഏതൊരു ഭഗവാന്റെ പാദത്തെ അർച്ചിച്ചാൽ എല്ലാ സിദ്ധികളും ലഭിക്കുമോ? സ്വർഗമാകട്ടെ മോക്ഷമാകട്ടെ ഏത് ലോകത്തിലുള്ള സമ്പത്തുകളാവട്ടെ സർവവും ലഭിക്കുന്നതാണ് ഭഗവാന്റെ പാദസേവനം. അങ്ങനെയുള്ള ഭഗവാൻ എന്നെ പാദസേവ ചെയ്തുവല്ലോ. എന്തൊരത്ഭുതം, എന്തൊരു കാരുണ്യം, ഭഗവാൻ എന്തൊരു കൃപാമൂർത്തിയാണ്. ഇനി ഭഗവാൻ എനിക്ക് എന്തുകൊണ്ട് ധനം തന്നില്ല? അധനോയം ധനം പ്രാപ്യ മാദ്യൻ ഉച്ചൈർ നമാം സ്മരേത് ഇതി കാരുണികോ നൂനം ധനം മേ അഭൂരി നാദദാത്.
ഭഗവാൻ എനിക്ക് അല്പം പോലും ധനം തന്നില്ല. മേ അപൂരി, അപൂരി എന്നാൽ അല്പം. നാദാദാത് നൽകിയില്ല. എന്തുകൊണ്ട്? കാരുണികനായതുകൊണ്ട്. എന്താ കരുണയ്ക്ക് കാരണം? അതനോയം ധനം പ്രാപ്യമാദ്യന്നുച്ചൈഹി നമാം സ്മരേത്. ധനം, ധനമില്ലാത്ത ഇവന് ധനം കിട്ടിയാൽ മതിച്ചിട്ട് അഹങ്കാരം കൊണ്ട് എന്നെ മറന്നുപോകും എന്ന് ഭഗവാൻ കരുതി, ഭഗവാനെ മറക്കുമെന്ന് കരുതി, ആ കരുണ കൊണ്ട് മറക്കാതിരിക്കാൻ വേണ്ടി എനിക്ക് ധനം തന്നില്ല. ഇതി സഞ്ചിന്തയൻ അന്തഃപ്രാപ്തോ നിജഗൃഹാന്തികം സൂര്യാനലേന്ദു സംഘാശൈർവിമാനൈർ സർവതോവൃതം. ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചുകൊണ്ട് സൂര്യനും അഗ്നിയും ഇന്ദുവുമൊക്കെ പ്രകാശിക്കുന്നത് പോലെ സ്വർണങ്ങളും രത്നങ്ങളും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതായിട്ടുള്ള അപ്രകാശമാനമായ തന്റെ കൊട്ടാര സദൃശമായ ഗൃഹത്തിന്റെ അടുത്തേക്ക് അദ്ദേഹം വന്നു ചേർന്നു. അവിടെ കണ്ട കാഴ്ച ഭാഗവതം വർണ്ണിക്കുന്നുണ്ട്. ഒരു ഒന്നൊന്നര കാഴ്ചയാണ്, ഒരു മിനി വൈകുണ്ഠമായിട്ടാണ് വർണ്ണിക്കുന്നത്. അതൊന്നും വർണ്ണിക്കാൻ ഇപ്പൊ സമയമില്ല. ഇപ്പൊ ഭഗവാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, കിമിതം കസ്യവാസ്ഥാനം കഥം തതിതമിത്യഭൂത്. അവിടെയുള്ള സുന്ദരികളെയൊക്കെ കണ്ടിട്ട് അദ്ദേഹം ചിന്തിച്ചു, ഇത് ഇതെന്താ ഇത്? ഇത് ആരുടെ സ്ഥാനമാണ്? ഇത് എങ്ങനെ ഭവിച്ചു? ഞാനിനി സ്വപ്നം കാണുകയാണോ? അതോ ഞാൻ വഴിതെറ്റി തിരിച്ചു ദ്വാരകയിലേക്ക് തന്നെ വന്നുവോ? ഇങ്ങനെയൊക്കെ അദ്ദേഹം ഉള്ളിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏവം മീമാംസമാനം തം നരാ നാര്യോമരപ്രഭാഹ പ്രത്യഗൃണ്ണൻ മഹാഭാഗം ഗീതവാദ്യേന ഭൂയസാം. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന, വിമർശിച്ചുകൊണ്ടിരിക്കുന്ന, കാര്യമന്വേഷിക്കുന്ന, കാരണമന്വേഷിക്കുന്ന അദ്ദേഹത്തിനെ നാരികളും നരന്മാരും ദേവന്മാരെ പോലെ ശോഭിക്കുന്നവർ വന്ന് ഗീതവാദ്യേന ഭൂയസാം, വാദ്യങ്ങളും ഗീതങ്ങളുമായിട്ട് സ്തുതികളുമായിട്ട് അദ്ദേഹത്തെ സ്വീകരിച്ചു. പ്രത്യഗൃണ്ണൻ, പ്രത്യഗൃണ്ണൻ പ്രതിഗ്രഹിച്ചു, അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു പൂർണ്ണകുംഭത്തോടെ, താലപ്പൊലികളോടെ, വാദ്യഘോഷങ്ങളോടെ. ആ മഹാത്മാവിനെ എതിരേറ്റു പതിമാഗതമാകർണ്യ പത്നി ഉദ്ധർഷാതി സംഭ്രമ നിശക്രാമ ഗൃഹാത്തൂർണം രൂപിണി ശ്രീരിവാലയാത്. ഭർത്താവ് വന്നതറിഞ്ഞതായിട്ടുള്ള ആ പത്നി ഉദ്ഹർഷ, വർദ്ധിച്ച ഹർഷത്തോടുകൂടി അതിസംഭ്രമ, ഓവർ ആങ്ഷ്യസ് ആയിട്ട്, എന്തെന്നില്ലാത്ത സംഭ്രമത്തോടുകൂടിയവളായിട്ട്, ഗൃഹാത് തൂർണം നിശ്ചക്രാമ, വീട്ടിൽ നിന്ന് വേഗം ഓടി വന്നു. രൂപിണി ശ്രീഹി ഇവ, രൂപമെടുത്ത ലക്ഷ്മീദേവിയെ പോലെയുണ്ട് ഇപ്പോ. ലക്ഷ്മീദേവി സമാനയായിട്ട് ആ ദേവി ഓടി വന്നു ആലയത്തിൽ നിന്ന്. പതിവ്രതാപതിം ദൃഷ്ട പ്രേമോത്കണ്ഠ ശ്രുലോചന മീലിതാ ക്ഷമമദ്ബുദ്ധ്യ മനസാ പരിഷസ്വജേ. പതിവ്രതയായ ദേവി ഭർത്താവിനെ കണ്ടപ്പോൾ പ്രേമം കൊണ്ടും ഉത്കണ്ഠ കൊണ്ടുമുള്ള കണ്ണുനീർധാര കൊണ്ട് സന്തോഷാശ്രുക്കളെ പൊഴിച്ചുകൊണ്ട് കണ്ണടച്ച് ബുദ്ധി കൊണ്ട് നമിച്ചു, ഉള്ളിൽ നമസ്കരിച്ചു, മനസാ ആലിംഗനം ചെയ്തു. ഇന്നത്തെ കുട്ടികളെ പോലെ പബ്ലിക്കായിട്ട് ആലിംഗനം ചെയ്തില്ല, അത് കുലസ്ത്രീകൾക്ക് പറ്റിയ പണിയല്ല. മനസ്സുകൊണ്ട് ആലിംഗനം ചെയ്തു, മറ്റുള്ളവരുടെ മുമ്പിലല്ല ആലിംഗനം ചെയ്യേണ്ടത്. മനസാ പരിഷസ്വജേ, അങ്ങനെ ആ ദേവിയെ ഒരു ദേവസ്ത്രീയെ പോലെ കണ്ടിട്ട്, അതുപോലെ ആഭരണധാരികളായിട്ടുള്ള സ്ത്രീകളെയും ദാസികളെയും ഒക്കെ കണ്ടിട്ട് ഇദ്ദേഹം സ്വയം പ്രീതനായി ആ മന്ദിരത്തിലേക്ക് പ്രവേശിച്ചു. രത്നസ്തംഭങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഇന്ദ്രന്റെ ലോകം പോലെയുള്ളതായിട്ടുള്ള അവിടെയുള്ള ആ വൈഭവങ്ങളെ വർണ്ണിക്കുന്നുണ്ട്. പാൽനുര പോലെയുള്ളതായിട്ടുള്ള ശയ്യകൾ, മെത്തകൾ, സ്വർണം കൊണ്ടുള്ളതായിട്ടുള്ള ഇരിപ്പിടങ്ങൾ, ഉപകരണങ്ങൾ, അതുപോലെ ആലവട്ടം, വെഞ്ചാമരം മുതലായതൊക്കെ സ്വർണദണ്ഡങ്ങൾ കൊണ്ടുള്ളത്, ഇരിപ്പിടങ്ങളൊക്കെ സ്വർണം കൊണ്ട്, അതില് ആനക്കൊമ്പുകൾ കൊണ്ടുള്ളതായിട്ടുള്ള നിർമ്മിതികളുണ്ട്. അങ്ങനെ എവിടെ നോക്കിയാലും വിലപിടിച്ചിട്ടുള്ളതായിട്ടുള്ള വസ്തുക്കൾ, രത്നദീപങ്ങളൊക്കെ ചുമരുകളിൽ ദീപകന്യകൾ പിടിച്ചുകൊണ്ട്, ദീപലക്ഷ്മികൾ പിടിച്ചുകൊണ്ട് ജ്വലിക്കുന്നു. ഇതെല്ലാം കണ്ടിട്ട് സർവസമ്പത്തിന്റെയും കാരണത്തെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചു എന്നാണ്. വിലോക്യ ബ്രാഹ്മണസ്തത്ര സമൃദ്ധി സർവസമ്പദാം തർക്കയാമാസ നിർവ്യഗ്രഹ സ്വസമൃദ്ധിം അഹൈതുകീം.
ഈ സമൃദ്ധി തന്റെ സമൃദ്ധി സ്വസമൃദ്ധി അഹൈതുകി അഹൈതുകി എന്ന് പറഞ്ഞാൽ കാരണമില്ലാതെ ലോജിക്ക് കിട്ടുന്നില്ല എങ്ങനെ ഘടിപ്പിക്കും താൻ പോകുമ്പോ ഇതൊന്നുമില്ല താൻ ലോട്ടറി അടിച്ചിട്ടില്ല ആർക്കെങ്കിലും കടം കൊടുത്തത് തിരിച്ചു കിട്ടിയിട്ടില്ല വേറൊന്നും ഉണ്ടാവാൻ വഴിയില്ല സ്ത്രീധനം കിട്ടിയതല്ല ഒരു കാരണവും കാണാനില്ല എവിടുന്നുണ്ടായി എവിടുന്നായിരിക്കും ഇത് അദ്ദേഹം ചിന്തിച്ചു അഹൈതുകീം സ്വസമൃദ്ധിം നിർവ്യഗ്രഹ തർക്കയാമാസ് അദ്ദേഹത്തിന് വ്യഗ്രതയൊന്നുമില്ല സമാധാനത്തോടെ ചിന്തിച്ചു എന്നാണ് തർക്കയാമാസ ഉള്ളിൽ ചിന്തിച്ചു എന്നിട്ട് അദ്ദേഹം നിശ്ചയിച്ചു നൂനം നിശ്ചയം എന്ന് പറയണം നൂനം ബദൈതൻ മമ ദുർഭഗസ്യ ശശ്വദ്രിദ്രസ്യ സമൃദ്ധി ഹേതു മഹാവിഭൂതേരവലോകോന്യോ നൈവോപദ്യേതയുത്തമസ്യ നൂനം ബദ തീർച്ചയായിട്ടും ആശ്ചര്യം തന്നെ ഏതത് ഈ കാണുന്നതെല്ലാം ദുർഭഗസ്യ മമ ഭാഗ്യഹീനനായിട്ടുള്ള എനിക്ക് ശശ്വത് ദരിദ്രസ്യ എപ്പോഴും ദരിദ്രനായിട്ടുള്ള എന്റെ ഈ സമൃദ്ധി ഹേതു ഈ സമൃദ്ധിക്കുള്ള കാരണം മഹാവിഭൂതേ അവലോകതോ അന്യോ നൈവോപദ്യേത ആ മഹാവിഭൂതിയായ മഹാവിഭൂതി എന്നാൽ ഈ വിശ്വം തന്നെ സ്വന്തമായിരിക്കുന്ന വിഷ്ണുവിന്റെ ആ വിശ്വരൂപനായ ഭഗവാന്റെ ആ യദൂത്തമസ്യ ഇപ്പൊ യദൂത്തമനായി ശ്രീകൃഷ്ണനായിരിക്കുന്ന ആ ഭഗവാന്റെ അവലോകത അവന്റെ കടാക്ഷത്തിൽ നിന്ന് അന്യഹ നൈവ ഉപപദ്യേത വേറൊന്നും യോജിക്കുന്നില്ല ഇവിടെ ആ ഭഗവാന്റെ കടാക്ഷമല്ലാതെ വേറൊരു റീസൺ ഇവിടെ ഞാൻ കാണുന്നില്ല വേറൊരു കാരണമില്ല ഓൺലി ഭഗവാന്റെ കടാക്ഷം അതല്ലാതെ വേറൊരു കാരണം ഞാൻ കാണുന്നില്ല ആ ഭഗവാൻ തന്നെയാണ് എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നത് ആകാശത്തുനിന്ന് പൊട്ടി വീണതല്ല ലോട്ടറി അടിച്ചതല്ല കടം കൊടുത്തത് കിട്ടിയതല്ല സ്ത്രീധനം കിട്ടിയതല്ല ഞാൻ ബിസിനസ് ചെയ്തുണ്ടാക്കിയതല്ല എന്റെ മക്കൾ കൊണ്ടു തന്നതല്ല ഒരു വഴിക്കും വന്നതല്ല ഇത് ഭഗവാന്റെ കടാക്ഷം ഒന്ന് മാത്രം എന്ന് നിശ്ചയിച്ചു എന്നിട്ട് ഭഗവാന്റെ ആ കാരുണ്യത്തെ കുറിച്ച് ചിന്തിക്കുകയാണ് നന്നബ്രുവാണോ ദിശദേ സമക്ഷം യാചിഷ്ണവേ ഭൂര്യ വിഭൂരി ഭോജ പർജന്യവത്തത് സ്വയമീക്ഷമാണോ ദാശാർഹകാണാം ഋഷഭ സഖാമേ ആ ഭഗവാൻ നനു അബ്രുവാണ യാചിഷ്ണവേ ഭൂര്യഭി സമക്ഷം ദിശദേ യാചിഷ്ണവേ യാചിക്കാൻ ചെന്ന എനിക്കായിക്കൊണ്ട് അദ്ദേഹം അബ്രുവാണ ദിശദേ അബ്രുവാണ എന്ന് പറഞ്ഞാൽ ഒന്നും പറയാതെ ഒന്നും മിണ്ടാതെ തന്നു കളഞ്ഞുവല്ലോ അവൻ ഭൂരിഭോജനായിട്ടുള്ളവൻ അവനെല്ലാം ഭുജിക്കുന്നവനാണ് അങ്ങനെയുള്ള ഭഗവാൻ മേ സഖ യാചിഷ്ണവേ ഭൂര്യഭി സ്വയമീക്ഷമാണ ഭഗവാൻ തന്നെ സ്വയം കടാക്ഷിച്ചുകൊണ്ട് എനിക്ക് ഒന്നും മുണ്ടാതെ സമക്ഷം അബ്രുവാണ പർജന്യവത് ദിശതേ നടു മഴ പെയ്യും പോലെയാണല്ലോ ഇവൻ തന്നത് മഴ എങ്ങനെയാണ് മഴ കൃഷിക്കാരെ പകല് ആഗ്രഹിക്കും മഴ പെയ്തിരുന്നെങ്കിൽ എന്ന് അവര് രാത്രി കിടന്നുറങ്ങും രാവിലെ നോക്കുമ്പോ നല്ലോണം മഴ പെയ്തു പോയിട്ടുണ്ടാവും മഴ കൃഷിക്കാരനെ വിളിച്ചുണർത്തിയിട്ടല്ല പെയ്തിട്ട് പോവുക ഞാൻ പെയ്തു വിട്ടോ എന്ന് പറഞ്ഞ് വീട്ടിൽ വന്ന് കോളിംഗ് ബെല്ലടിച്ചിട്ട് പറഞ്ഞിട്ടൊന്നും പോവില്ല മഴ എപ്പോഴും അനുഗ്രഹിക്കുന്നത് പറയാതെയാണ് അപ്പൊ അതുപോലെ തന്നെ ഭഗവാൻ പറയാതെ ആ മഴയെ പോലെ എനിക്ക് വർഷമാണല്ലോ ചെയ്തത് ഇനിയിപ്പോ മഴ പെയ്താൽ വെള്ളത്തിന് ദാരിദ്ര്യം ഉണ്ടാവുമോ ഒരിക്കലുമില്ല മഴ പെയ്യും പോലെ വരുമോ നമ്മൾ വേറെ എന്ത് ചെയ്ത് നനച്ചാലും അപ്പൊ അതുപോലെ ദാ ഭഗവാൻ മഴ പെയ്തിരിക്കുന്നു അവിടുന്ന് എന്റെ കയ്യിലാ തന്ന് വിട്ടുവെച്ചാൽ ഇതാ വിളിച്ചോളൂ കേട്ടോ സമ്മാനം എന്ന് പറഞ്ഞ ഒരു കിഴി തന്നാൽ ഇതുപോലെ ആവുമോ അപ്പൊ നോക്കൂ ഒരു കിഴിയല്ല തന്നത് ഒരു വണ്ടിയല്ല തന്ന് വിട്ടത് ഒന്നും പറയാതെ തന്നിട്ടുണ്ട് കേട്ടോ ധൈര്യമായിട്ട് പൊക്കോളൂ എന്നും പറഞ്ഞില്ല ഒന്നും ഒരു ക്ലൂ പോലും തരാതെ പറഞ്ഞു വിട്ടുവല്ലോ എന്നിട്ടിവിടെ മഴ പെയ്തിരിക്കുന്നു ധനവർഷം
എന്തൊരത്ഭുതം, എന്തൊരത്ഭുതം. കിഞ്ചിത് കരോത്യുർവപി യത് സ്വദത്തം സുഹൃത്കൃതം ഭൽവ്യ വിഭൂര്യകാരി ഭൂരികാരി മയോപനീതം പൃഥുകൈക മുഷ്ടിം പ്രത്യഗ്രഹി പ്രീതിയുതോ മഹാത്മാ. ചിന്തിക്കുകയാണ് ഭഗവാന്റെ മഹാത്മ്യം. മഹാത്മാ എന്ന ഭഗവാനെ കുറിച്ച് പറയാം. കിഞ്ചിത് കരോതി ഉർവപി യത് സ്വദത്തം, സ്വദത്തം താൻ കൊടുത്തതിനെ, ഉരുവപി എത്രയോ മഹത്തായിട്ടത് തന്നിട്ടും, കിഞ്ചിത് കരോതി അതിനെക്കുറിച്ച് ഒന്നും മിണ്ടാതെ ചെറുതാക്കി കളഞ്ഞു, ഒന്നും പറഞ്ഞില്ല, നിസ്സാരമാക്കി കളഞ്ഞു. എന്നാൽ സുഹൃത്കൃതം ഞാൻ കൊണ്ടുപോയ അല്പമായിട്ടുള്ള അവിലിനെ, ബൽഗുവപി അല്പമാത്രമാണെങ്കിലും ഭൂരികാരി വലുതാക്കി ചെയ്തു. മയാ ഉപനീതം പൃഥുകൈക മുഷ്ടിം ഞാൻ കൊണ്ടുപോയി സമ്മാനിച്ച ഒരു പിടി അവിലിനെ, പ്രത്യഗ്രഹി പ്രീതിയുതോ മഹാത്മാ. ആ മഹാത്മാവ് പ്രീതിയുതനായിട്ട് എന്തൊരു പ്രേമപൂർവമാണ് പ്രതിഗ്രഹിച്ചത്, സ്വീകരിച്ചത്, എത്ര അദ്ദേഹം അതിനെക്കുറിച്ച് വർണ്ണിച്ചത്. ഇത് എന്നെ മാത്രമല്ല, ഈ വിശ്വത്തെ തന്നെ തൃപ്തിപ്പെടുത്താൻ പോകുന്നതാണല്ലോ, ഇതെനിക്ക് പരമപ്രീണനമാണല്ലോ എന്നെല്ലാം വിളിച്ചു കൂവിയില്ലേ ഭഗവാൻ. ഓ എന്നല്ലേ ഭഗവാൻ പറഞ്ഞത് എന്റെ അവില് കണ്ടിട്ട്. അല്ലേ, നമ്മളിങ്ങനെയാണല്ലോ ഇപ്പോഴത്തെ പ്രകടനം നമ്മുടെ. ഓ എന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെയൊക്കെ അത്ഭുത പരതന്ത്രനായ എന്റെ നിസ്സാരമായ ഒരു പിടി അവിലിനെ എത്ര വലുതാക്കി കാണിച്ചു. അദ്ദേഹം ഇത്രയും ചെയ്തിട്ട് ഒരു വാക്ക് മിണ്ടിയില്ല. അങ്ങനെയുള്ള ആ ഭഗവാനെ വേണ്ടേ ഞാൻ എല്ലാ ജന്മജന്മാന്തരങ്ങളിലും ഭജിക്കാൻ. ആ ഭഗവാനുമായിട്ടല്ലേ എനിക്ക് എന്നും ബന്ധം വേണ്ടത്. അതുകൊണ്ട് കുചേലൻ പ്രാർത്ഥിച്ചു, തസ്യൈവമേ സൗഹൃദ സഖ്യ മൈത്രീ ദാസ്യം പുനർജന്മനി ജന്മനി സ്യാത് മഹാനുഭാവേന ഗുണാലയേന വിശജ്ജതസ്ഥൽ പുരുഷ പ്രസംഗ തസ്യൈവമേ സൗഹൃദ സഖ്യ മൈത്രീ ദാസ്യം പുനർജന്മനി ജന്മനി സ്യാത് മഹാനുഭാവേന ഗുണാലയേന വിശജ്ജതസ്ഥൽ പുരുഷ പ്രസംഗ. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ് തസ്യൈവമേ സൗഹൃദ സഖ്യ മൈത്രീ ദാസ്യം. അവനോട് തന്നെ, അവനിൽ തന്നെ അവന്റെ സഖ്യമാണ്, അവന്റെ സൗഹൃദമാണ്, അവന്റെ മൈത്രിയാണ്, അവന്റെ ദാസ്യം മതി എനിക്ക്. പുനഃ ജന്മനി ജന്മനി സ്യാത് ജന്മജന്മാന്തരങ്ങളിലും എനിക്കുണ്ടാവേണം. മഹാനുഭാവേന ഗുണാലയേന ആ മഹാനുഭാവനും ഗുണങ്ങളുടെ മുഴുവൻ ആലയവുമായിരിക്കുന്ന ആ ഭഗവാനുമായി ചേരുന്ന വിഷജ്ജതഃ തൽപുരുഷ പ്രസംഗഃ അവനോട് ചേരുന്ന പുരുഷന്മാരുമായിട്ട്, മഹാപുരുഷന്മാരുമായി സജ്ജനങ്ങളുമായിട്ടും സംഘമുണ്ടാവണം. അപ്പൊ ആ ഭഗവാനോടും ഭഗവാനെ സേവിക്കുന്ന സജ്ജനങ്ങളോടും എനിക്ക് ജന്മജന്മാന്തരങ്ങളിലും സംഘമുണ്ടാകണം, മൈത്രിയുണ്ടാവണം, സൗഹൃദമുണ്ടാവണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. തസ്യൈവമേ സൗഹൃദ സഖ്യ മൈത്രീ ദാസ്യം പുനർജന്മനി ജന്മനി സ്യാത് മഹാനുഭാവേന ഗുണാലയേന വിഷജ്ജതസ്ഥൽ പുരുഷ പ്രസംഗ ഭക്തായ ചിത്ര ഭഗവാൻ ഹി സമ്പദോ രാജ്യം വിബോധീർന്ന സമർത്ഥയ ത്യജ അദീർഘബോധായ വിചക്ഷണ സ്വയം പശ്യൻ നിപാതം ധനിനാം മതോത്ഭവം. ആ ഭഗവാൻ തന്റെ ഭക്തന്മാർക്ക് ധനത്തെ കൊടുക്കില്ല. എങ്ങനെയുള്ളവർക്ക്? അദീർഘബോധായ, ദീർഘബോധമില്ലാത്തവർക്ക്, പക്വതയില്ലാത്തവർക്ക്, പാകതയില്ലാത്ത ഭക്തന്മാർക്ക് ഭഗവാൻ ധനം കൊടുക്കുകയില്ല. കാരണം ധനിനാം മതോത്ഭവം പശ്യൻ, ധനമുണ്ടായിക്കഴിഞ്ഞാൽ അഹങ്കാരം ഉണ്ടാവുന്നത് കാണാം. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ തന്റെ ഭക്തന്മാർ ദരിദ്രരാണെങ്കിലും പെട്ടെന്നൊന്നും അവരെ അനുഗ്രഹിക്കില്ല. കാരണം അനുഗ്രഹിച്ചാൽ അവർ വഴിതെറ്റിപ്പോകും. അതുകൊണ്ടാണ് ഭഗവാൻ ധനികന്മാർക്ക് ധനം കൊടുക്കാത്തത്. എല്ലാം കാണുന്ന വിചക്ഷണനാണ് ഭഗവാൻ. അപ്പൊ എന്നെ പാകപ്പെടുത്തി, വിനയമുള്ളവനാക്കി, പക്വതയുള്ളവനാക്കി,
എന്നിട്ടാണ് ഭഗവാൻ എനിക്ക് ധനം തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഭഗവാനെ മറക്കില്ല എന്ന് അദ്ദേഹം നിശ്ചയിച്ചു. ഇത്തം വ്യവസിതോ ബുദ്ധ്യ ഭക്തോ അതീവ ജനാർദ്ദനെ വിഷയാൻ ജായയാത്യക്ഷ്യൻ ഭുജേ നാതിലംബട. ഇങ്ങനെ ബുദ്ധി കൊണ്ട് നിശ്ചയിച്ച് ജനാർദ്ദനനായ ഭഗവാനിൽ അതീവ ഭക്തനായിട്ട് വിഷയങ്ങളെ അദ്ദേഹം അനുഭവിച്ചു. പക്ഷേ ലംബടനല്ലാതെ, വിഷയ ആസക്തനല്ലാതെ, ത്യക്ഷ്യൻ, ത്യക്ഷ്യൻ എന്നാൽ ത്യജിച്ചുകൊണ്ട്, തേന തെക്തേന ഭുഞ്ചീതാഹ. ഉപനിഷത്ത് പറഞ്ഞതനുസരിച്ച് ത്യാഗഭാവന ഭാവത്തോടെ, ഇതൊന്നും എന്റേതല്ല, ഇതൊക്കെ ഈശ്വരന്റേത്, കസ്യ സിദ്ധനം, ഇതെല്ലാം പ്രജാപതിയുടേതാണ്, നിർമാതാവിൻ്റെതാണ്, ഈശ്വരന്റേതാണ് ഈ ധനമെല്ലാം, നോട്ട് മൈൻ, നോട്ട് മൈൻ. അതുകൊണ്ട് ഇത് ഭഗവാന്റെ സേവയ്ക്കുള്ളതാണ്, ലോകസേവയ്ക്കുള്ളതാണ്. വിശ്വരൂപനായിട്ടുള്ള ഭഗവാനെ സേവിക്കുകയാണ് ലോകത്തിനു വേണ്ടി ഞാൻ ഈ ധനം ഉപയോഗിക്കുമ്പോൾ എന്ന് കരുതി അദ്ദേഹം ലോകത്തെ അനുഗ്രഹിക്കുന്ന രീതിയിൽ ഇഷ്ടാപൂർത്ത കർമ്മങ്ങളെല്ലാം ചെയ്തുകൊണ്ട്, പഞ്ചമഹായജ്ഞങ്ങളെല്ലാം ചെയ്തുകൊണ്ട്, ത്യാഗബോധത്തോടെ, ഭഗവത് ഭക്തിയോടെ, വിഷയ ആസക്തിയില്ലാതെ അദ്ദേഹം സുഖമായി ജീവിച്ചു. എന്നിട്ട് ആ ഭഗവാന്റെ പദവിയെ പ്രാപിച്ചു എന്നാണ്. തദ്ധ്യാന വേഗോദ്ഗ്രഥിത ആത്മബന്ധന തദ്ധാമലേബേ അചിരത സതാം ഗതിം എന്ന് പറയുന്നുണ്ട്. ആ ബ്രാഹ്മണൻ ഭഗവാനെ തന്നെ ധ്യാനം ചെയ്ത് ആ ധ്യാനവേഗം കൊണ്ട് ഉദ്ഗ്രഥിത ആത്മബന്ധന, തൻ്റെ ഹൃദയഗ്രന്ഥികളെ, ആത്മബന്ധനങ്ങളെ, അവിദ്യ കാമം കർമ്മം എന്ന ഗ്രന്ഥികളുണ്ട്, ആ ഹൃദയഗ്രന്ഥികളെ, ബന്ധനങ്ങളെ ഛേദിച്ചിട്ട് ഉദ്ഗ്രഥിത ആത്മബന്ധന, കെട്ടുകളെല്ലാം പൊട്ടിച്ചിട്ട് മുക്തനായിത്തീർന്ന് അചിരത തദ്ധാമലേബേ, ഭഗവാന്റെ ധാമം ലഭിച്ചു ആ കുചേലന്. ഭഗവത് ഗതിയുണ്ടായി, സദ്ഗതിയുണ്ടായി, വൈകുണ്ഠപ്രാപ്തിയുണ്ടായി ആ മഹാത്മാവിന്. ഇങ്ങനെയുള്ള ഭഗവാന്റെ, ആ ബ്രഹ്മണ്യദേവനായ ഭഗവാന്റെ കഥ, ഏതദ് ബ്രഹ്മണ്യദേവസ്യ ശ്രുത്വാ ബ്രഹ്മണ്യതാം നരഃ ലബ്ധഭാവോ ഭഗവതി കർമ്മബന്ധാദി വിമുച്യതി. ബ്രഹ്മണ്യദേവനായ ഭഗവാന്റെ ബ്രഹ്മണ്യതയെ സൂചിപ്പിക്കുന്ന കഥയാണിത്. ബ്രാഹ്മണ പ്രിയത, ഭഗവാന്റെ ബ്രാഹ്മണരോടുള്ള സമീപനം, ബഹുമാനം, മഹാത്മാക്കളോടുള്ള ഭഗവാന്റെ ആ സ്നേഹം, വാത്സല്യം, ആദരവ്, പൂജ, ഇതെല്ലാം കാണിക്കുന്നതാണ് ഈ കഥ. ഗുരുഭക്തിയെ പ്രകടിപ്പിക്കുന്നതാണ് ഈ കഥ. അങ്ങനെയുള്ള ഈ കഥ കേൾക്കുന്നവൻ ശ്രുത്വ ഭഗവതി ലബ്ധഭാവ, ഭഗവാനിൽ ലഭിച്ച ഭക്തിഭാവത്തോടുകൂടി, എന്ന് വച്ചാൽ ഭക്തി വളർന്ന് കർമ്മബന്ധാത് വിമുച്യതെ, കർമ്മബന്ധങ്ങളിൽ നിന്ന് മുക്തരായിത്തീരുന്നു. ഇതാണ് ഈ ഈ കുചേലോപാഖ്യാനത്തിന്റെ ശ്രവണത്തിന്റെ ഫലം. അല്ലാതെ ലോട്ടറി അടിക്കും അല്ല, പണിയെടുക്കാതെ നിങ്ങൾക്ക് എളുപ്പവഴിയിൽ കുറെ ധനം വന്നു ചേരുന്നല്ല പറയുന്നത്. കർമ്മബന്ധാത് വിമുച്യതെ, ഭഗവാനിൽ ഭക്തി വർദ്ധിച്ച് കർമ്മബന്ധത്തിൽ നിന്ന് മുക്തരായിത്തീരുന്നു. ഇതാണ് വേണ്ടത്, ഇതാണ് പരമമായിട്ടുള്ള ലക്ഷ്യം. ബാക്കി എന്ത് കിട്ടിയിട്ടും കാര്യമൊന്നുമില്ല. അപ്പൊ ഇങ്ങനെയുള്ള ആ കഥ നാരായണിയെ എടുത്തിട്ട് ഭാഗവതം തന്നെ പറഞ്ഞു, ഭാഗവതം എടുത്താൽ മതിയായിരുന്നു. എന്തായാലും നാരായണീയത്തിലെ ശ്ലോകങ്ങളുടെ സാമാന്യ അർത്ഥം പറഞ്ഞോടിപ്പോകാം. വിചിത്രരൂപസ്ഥവ ഖല്ലു അനുഗ്രഹ എന്ന 7-ാം ശ്ലോകത്തിൽ പറഞ്ഞ് വദാമി ഭാര്യാം കിമിതി വ്രജന്നസൗ ത്വദുക്തി ലീലാസ്മിതമഗ്നധീ പുനഃ ക്രമാദപശ്യൻ മണിദി പ്രമാലയം. യദി ഹ്യയാജിഷ്യം, ഞാൻ യാചിച്ചില്ലെങ്കിലും, അദാസ്യത് അച്യുതഃ, അച്യുതൻ തന്നതുമില്ല. വദാമി ഭാര്യാം കിമിതി, ഭാര്യാം കിം വദാമി ഇതി, ഭാര്യയോട് ഞാൻ എന്തു പറയും എന്ന് ചിന്തിച്ചുകൊണ്ട് അസൗ വ്രജന്, അവൻ ഇങ്ങനെ ഗമിച്ച് കുചേലൽ മടങ്ങിപ്പോവുകയാണ്. ത്വദുക്തി ലീലാസ്മിത മഗ്നദീഹി, അങ്ങയുടെ വാക്കുകള്, അങ്ങ് ചെയ്ത ശ്രേഷ്ഠ ആ ചേഷ്ടകള്, അങ്ങ് ചെയ്ത ലീലകൾ, അങ്ങ് ചെയ്ത പൂജാദികൾ, അതിനെയൊക്കെ അങ്ങയുടെ മന്ദസ്മിതം,
അതിലൊക്കെ മഗ്നതീ മുഴുകിക്കൊണ്ട് ആ ചിന്തയിൽ മുഴുകി ഭഗവാൻ ചെയ്ത പ്രവൃത്തികളെല്ലാം ഓർമ്മിച്ചുകൊണ്ട് നിർവൃതി പൂണ്ട് പുനഃ വീണ്ടും ക്രമാത് അവശ്യൻ പതുക്കെ കണ്ടു. എന്ത് കണ്ടു? മണിദീപ്രമാലയം, രത്നങ്ങൾ പ്രകാശിക്കുന്ന തന്റെ ഗൃഹം കണ്ടു. കിം മാർഗവിഭ്രംശ്രമൺ ഗൃഹം പ്രവിഷ്ട സദർശവല്ലഭാം സഖീപരീതാം മണിഹേമഭൂഷിതാം ബുബോധചത്വത്കരുണാം മഹാദ്ഭുതാം. കിം മാർഗവിഭ്രംശ്രമൺ, ഇങ്ങനെ ഭ്രമിച്ചു കുറച്ചു നേരം. ക്ഷണം ഭ്രമൻ എന്താണ്? കിം മാർഗവിഭ്രംശ, എനിക്ക് വഴിതെറ്റിയതാണോ എന്ന് ചിന്തിച്ചു. ഗൃഹം പ്രവിഷ്ട സദദർശവല്ലഭാം, പതുക്കെ ഗൃഹത്തിലേക്ക് പ്രവേശിച്ചപ്പോ ഭാര്യയെ കണ്ടു. ആ ഭാര്യയെ കണ്ടപ്പോഴാണ് ഐഡന്റിഫൈ ചെയ്തത് ഇത് തന്റെ വീട് തന്നെയെന്ന് ഉറപ്പിച്ചത്. സഖീപരീതാം മണിഹേമഭൂഷിതാം, ആ ഭാര്യ എങ്ങനെ സഖികളാൽ സേവിക്കപ്പെട്ട് രത്നങ്ങളും ആഭരണങ്ങളും കൊണ്ട് മൂടിയവളായിട്ട് ലക്ഷ്മിയെ പോലെ ശോഭിക്കുന്നവളായിട്ട് അങ്ങനെ ചിന്തിച്ചപ്പോൾ ബുബോധ ബോധിച്ചു. അദ്ദേഹത്തിന്റെ ഉള്ളിൽ ബോധോദയമുണ്ടായി. എന്തിനെ കുറിച്ച്? മഹാത്ഭുതാം തൊൽക്കരുണാം, അത്ഭുതകരമായ അങ്ങയുടെ കാരുണ്യത്തെ കുറിച്ച് അദ്ദേഹത്തിന് ബോധമുണ്ടായി. അങ്ങനെ ബോധവാനായിട്ട് കുചേലൻ എന്ത് ചെയ്തു? സ രത്നശാല സുവസന്നഭി സ്വയം സമുന്നമത് ഭക്തിപരോ മൃതം യയൗ ത്വമേവ മാപൂരിത ഭക്തവാഞ്ചിതോ മരുൽപുരാദീശ ഹരസ്വമേകദാൻ. സ രത്നശാല സുവസന്നഭി സ്വയം, അവൻ രത്നങ്ങൾ നിർമ്മിച്ച രത്നങ്ങൾ കൊണ്ട് നിർമ്മിച്ച ശാലകളിലൊക്കെ വസിച്ചുവെങ്കിലും ഗൃഹത്തിൽ എല്ലാ ശാലകളും ഉണ്ടായിരുന്നു. പഞ്ചശാലകളോടുകൂടി ഗോശാല, അന്നശാല, പാഠശാല, യാഗശാല, അതിഥിശാല മുതലായിട്ടുള്ള ശാലകൾ, അഞ്ചു തരം ശാലകൾ വേണം ഒരു ഗൃഹസ്ഥന്, ഒരു മഹാഗൃഹസ്ഥന് വേണ്ട ശാലകളാണ് അന്നശാല, അതിഥിശാല, ഗോശാല, യജ്ഞശാല, പാഠശാല. ഈ അഞ്ച് ശാലകളുള്ളവനായിട്ട് രത്നശാല സുവസന്നഭി സ്വയം സമുന്നമത് ഭക്തിപരോ അമൃതം യയൗ, വർദ്ധിച്ചു വരുന്ന ഭക്തിഭാരത്തോടുകൂടി അമൃതത്തെ പ്രാപിച്ചു. അമൃതം യയൗ, അമൃതത്തെ ഗമിച്ചു. ത്വമേവ മാപൂരിത ഭക്തിവാഞ്ചിതോ, ഇപ്രകാരം ഭഗവാനെ ഗുരുവായൂരപ്പ അങ്ങ് ഭക്തി കൊണ്ട് ഭക്തന്മാരുടെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിച്ചു കൊടുക്കുന്നവനല്ലേ? അങ്ങനെയുള്ള അങ്ങ് ഹേ മരുൽപുരാദീശ ഗുരുവായൂരപ്പ, മേഘദാൻ ഹരസ്വ, എന്റെ രോഗങ്ങളെ ഹരിച്ചു തരൂ. ആ കുചേലന്റെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആവശ്യങ്ങള് യോഗക്ഷേമങ്ങളൊക്കെ അങ്ങ് വഹിച്ചില്ലേ? അപ്പോ എന്റെ ഈ രോഗത്തെ ഒന്ന് നീക്കി തന്നൂടെ. സരത്നശാല സുവസന്നഭി സ്വയം സമുന്നമത് ഭക്തിപരോ മൃതം യയൗ ത്വമേവ മാപൂരിത ഭക്തവാഞ്ചിതോ മരുൽപുരാദീശഹരസ്വമേകദാൻ. ഇങ്ങനെ ഭഗവാനോട് എന്റെ രോഗങ്ങളെയും മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥനാപൂർവം ആ കുചേലോപാഖ്യാനം സമർപ്പിച്ചു. പറഞ്ഞ ഞാനും കേട്ട നിങ്ങളും ഒക്കെ ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭവിച്ചു കഴിഞ്ഞു. എപ്പോഴും ഈ അനുഗ്രഹം നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. ആ ഭഗവത് സ്മരണ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവട്ടെ. കുചേലൻ പ്രാർത്ഥിച്ച പോലെ നമുക്കും പ്രാർത്ഥിക്കാം. തസൈവമേ സൗഹൃദ സഖ്യ മൈത്രിയും ദാസ്യം പുനർപുനർ ജന്മനി ജന്മനി സ്യാത്. ആ മഹാവിഭൂതിയായ കരുണാമൂർത്തിയായ ആ ഭഗവാനിൽ, അവന്റെ പാദാരവിന്ദങ്ങളിൽ നമ്മുടെ മനസ്സ് ഉറയ്ക്കണം എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. ആനന്ദമാണത്, ആനന്ദം. അപ്പൊ വളരെ സന്തോഷം. കുചേലോപാഖ്യാനം ഭാഗവതവും നാരായണിയും രണ്ടും കൂട്ടിക്കലർത്തി 2.5 മണിക്കൂറുകൊണ്ട് വിസ്തരിച്ചു തന്നെ പറഞ്ഞു. സപ്താഹങ്ങളിലൊന്നും ഇങ്ങനെ പറയാൻ സമയം കിട്ടില്ല. സപ്താഹങ്ങൾ ഓടുകയാണ്. 1.5 മണിക്കൂർ കൊണ്ട് പറഞ്ഞു തീർക്കണം കുചേലോപാഖ്യാനം.
വായിക്കാൻ പോലുള്ള സമയമില്ല. അപ്പോൾ നമുക്കിവിടെ വിസ്തരിച്ച് പറയാൻ പറ്റി ഭഗവാന്റെ അനുഗ്രഹം, ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വൈകിട്ട് കാണാം, ഗീതയിൽ കാണാം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം. ഇന്ന് ഗീത ക്യാൻസൽ ചെയ്യില്ല, കാരണം നാളെയും മറ്റന്നാളും ഉണ്ടാവില്ല ഗീത. ഹരി ഓം.